കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും ബദറും ഉഹ്ദിലൊന്നു ഹബീബി ഞാനില്ല സ്വഹബോരിലായി ബദറെ കണ്ടതില്ല ഹബീബി നേരിൽ ഈ കൺകളിലായി ആഖിറം മുന്നിലായി നിൽക്കും പാവിയേലും ആഖിറം മുന്നിലായി നിൽക്കും പാവിയേലും മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى اللهم صل وسلم على رسولك سيدنا محمد وعلى آله وصحبه سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الأواحج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك ارزقنا متابعته في الأقوال والأفعال والأحوال متابعة الكمال يا ذا الجلال والإكرام ثم إلى أرواح آبائه وإخوانه من الأنبياء والمرسلين ثم إلى حضرات أصحابه البدريين والهديين والخندقين والخيبرين والتبوقين وسائر صحابة كلهم أجمعين റഹ്മാനും റഹീമുമായ രാജസയ്യിദായ സമദായ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്തും മാഫാക്കി തരണേ തമ്പുരാനെ. പടച്ചോടെ ഓതിയതായ ഫാത്തിഹ, യാസീൻ, ഇഖ്ലാസ്, മുഅവ്വദത്തൈൻ പടച്ചവനെ നിന്റെ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ഹദ്റത്തിലേക്ക് നീ കൊടുക്കണേ തമ്പുരാനെ.
പടച്ചവനെ അതിന്റെ കൂലി സവാബ് ഞങ്ങളെ മരിച്ചു പോയതായ ഞങ്ങൾക്കുള്ള മാതാപിതാക്കൾ, ഞങ്ങൾക്കുള്ള ഉസ്താദുമാർ, സഹോദര സഹോദരിമാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സഹായിച്ചവർക്കുള്ള കബടത്തിലേക്ക് നീച്ചു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ പ്രത്യേകിച്ചും എൻ്റെ ഉസ്താദ് മാഹിൻ ഉസ്താദ്, പടച്ചവനെ അദ്ദേഹത്തിന്റെ കബടത്തിലേക്ക് ഇതിന്റെ കൂലി സവാബിനെ എത്തിക്കണേ തമ്പുരാനെ. പടച്ചവൻ ഞങ്ങൾക്കുള്ള കുടുംബങ്ങളിലും അയൽവാസികളും ഞങ്ങൾക്കുള്ള പള്ളിയുടെ പരിസരത്ത് കിടക്കുന്ന എല്ലാ കബറാളികളുടെ ഹളറത്തിലേക്ക് നീച്ചു കൊടുക്കണേ തമ്പുരാനെ. അവർക്കുള്ള കബർ നീ വിശാലമാക്കണേ തമ്പുരാനെ, സ്വർഗത്തോപ്പാക്കണേ തമ്പുരാനെ. പടച്ചവരെ ഞങ്ങൾക്കുള്ള സമസ്തയുടെ പല പണ്ഡിതന്മാരും മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാനെ. അവർക്കുള്ള കബടത്തിലേക്ക് ഇതിന്റെ കൂലി സവാബിനെ നീ എത്തിക്കണേ തമ്പുരാനെ. അവർക്കുള്ള കബർ നീ സ്വർഗത്തോപ്പാക്കണേ തമ്പുരാനെ. പടച്ചവനെ പലവിധ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. അവർക്കുള്ള രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ തമ്പുരാനെ, ഷിഫാഹ് നൽകണേ തമ്പുരാനെ. പല മാരകമായ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ പലരും ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട് റഹ്മാനെ. ഇത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് പരിയിലേക്ക് എത്താനുള്ള തൗഫീഖ് നീ നൽകണേ തമ്പുരാനെ. എല്ലാ മാരാവ്യാധികളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ എല്ലാ വൈറസുകളിൽ നിന്ന് ഞങ്ങൾ നീ സലാമത്ത് നൽകണേ തമ്പുരാനെ. പടച്ചവൻ ഞങ്ങൾക്കുള്ള മക്കളെ നീ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ പെടുത്തണേ റബ്ബേ. നാഫിയായ ഇൽമിനെ നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അത് പഠിക്കാനുള്ള ബുദ്ധിശക്തി ഓർമ്മശക്തി നൽകണേ തമ്പുരാനെ. പടച്ചവൻ ഞങ്ങൾക്കുള്ള ദീനിന്റെ സ്ഥാപനങ്ങളെ ഖിയാമത്ത് വരെ നീ നിലനിർത്തണേ തമ്പുരാനെ. അതിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നാഫിയായ ഇൽമിനെ നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അത് പഠിക്കാനുള്ള ബുദ്ധിശക്തി നൽകണേ തമ്പുരാനെ, ഓർമ്മ ശക്തി നൽകണേ തമ്പുരാനെ. അവരെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. നിന്റെ താഴത്തിലായുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അവർക്കുള്ള എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവൻ ഞങ്ങൾക്കുള്ള ദീനിന്റെ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന പലരും നാട്ടിലും വിദേശത്തുമുണ്ട് റഹ്മാനെ. അവർക്കുള്ള എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. അവർക്കുള്ള കച്ചവടത്തിൽ നീ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. അവർ ചെയ്യുന്ന എല്ലാ ബിസിനസ് ഏർപ്പാടുകളിലും ഹൈറും ബറക്കത്തും നിഅമത്തും നീട്ടി കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ ഈ പള്ളിക്ക് വേണ്ടിയിട്ട് സഹായിച്ചവർ പലരുമുണ്ട് റഹ്മാനെ. അവർക്കുള്ള പേര് എനിക്കറിയാം റബ്ബേ. അവർക്കുള്ള എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. അവർക്കുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ തമ്പുരാനെ. അവർ ചെയ്യുന്ന ജോലിയിലൊക്കെയും നീ ബറക്കത്ത് ചൊരിയണേ തമ്പുരാനെ. അവർ ചെയ്യുന്ന എല്ലാ ബിസിനസ് ഏർപ്പാടുകളിലും ഹൈറും ബറക്കത്തും നിഅമത്തും നീട്ടി കൊടുക്കണേ അല്ലാഹ്. എല്ലാ തടസ്സങ്ങളും നീക്കി അവർക്കുള്ള മനസ്സ് നീ സന്തോഷിപ്പിക്കണേ തമ്പുരാനെ. പടച്ചവൻ ഞങ്ങൾക്കുള്ള മാതാപിതാക്കൾ, ഭാര്യമക്കൾ, കുടുംബാദികൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. നിന്റെ ത്വഅത്തിലുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. പടച്ചവൻ ഞങ്ങൾക്കുള്ള ഉസ്താദുമാർ പലരും രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. അവർക്കുള്ള രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ തമ്പുരാനെ, ഷിഫാഹ് നൽകണേ തമ്പുരാനെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ തരണേ തമ്പുരാനെ. ആ മദീനയിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് സലാത്തും സലാമും ചൊല്ലാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ തരണേ തമ്പുരാനെ. പടച്ചവനെ ഞങ്ങൾ പല നിലക്കും ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ്. വാഹന അപകടങ്ങളെ തൊട്ട് ഞങ്ങൾ നീ കാത്തു സലാമത്താക്കണേ തമ്പുരാനെ. പടച്ചവനെ അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങൾ നീ കാത്തു സലാമത്താക്കണേ തമ്പുരാനെ. കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങൾ നീ കാത്തു സലാമത്താക്കണേ തമ്പുരാനെ. പടച്ചവനെ കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. ഖൈറായ നിലക്ക് ഇതിനെ വീടാനുള്ള തൗഫീഖ് നീ നൽകണേ തമ്പുരാനെ. അതിന്റെ എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട് റഹ്മാനെ. അതിനെ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നീ നൽകണേ തമ്പുരാനെ. പടച്ചവൻ ഞങ്ങൾക്കുള്ള വീടുകളിൽ പ്രായമെത്തിയതായ പെൺമക്കളുണ്ട്. അവർക്ക് കുഫ്വത്തതായ ഭർത്താക്കന്മാരെയും ആൺമക്കൾക്ക് ഭാര്യമാരെയും നീ എളുപ്പത്തിൽ നീ കാണിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഖൈറായ നിലക്കുള്ള ഇണകളെ നീ കാണിച്ചു കൊടുക്കണേ തമ്പുരാനെ. അവർക്കുള്ള മാതാപിതാക്കൾക്കുള്ള വിഷമങ്ങളെ നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവരെ ഗർഭിണികളായ സ്ത്രീകൾ ഞങ്ങൾക്കുള്ള കുടുംബങ്ങളിലും അയൽവാസികളും ഞങ്ങൾക്കുള്ള സഹോദരിമാരിലും ഭാര്യമാരിലുമുണ്ട് റഹ്മാനെ. അവർക്ക് നീ സുഖപ്രസവം നൽകണേ തമ്പുരാനെ. റാഹത്തുള്ള പ്രസവം നൽകണേ തമ്പുരാനെ. പടച്ചവനെ മക്കളില്ലാത്തവർക്ക് നല്ല സ്വാലിഹായ മക്കളെ നീ നൽകണേ തമ്പുരാനെ. പടച്ചവനെ പല സദസ്സുകളിലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട് റഹ്മാനെ. പടച്ചവനെ ഇവിടെ ഓതിയ യാസീന്റെ കാരണം കൊണ്ട് പടച്ചവനെ നല്ല സ്വാലിഹായ മക്കളെ നീ നൽകണേ തമ്പുരാനെ. ഞങ്ങൾക്ക് തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ പെടുത്തണേ റബ്ബേ. പടച്ചവനെ ഇവിടെ ഒരുമിച്ചത് കൂടി ഇതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സൂലോക സ്വർഗത്തിൽ ഞങ്ങൾ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അവസാനം മരണം കാമിലായ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ നീ പെടുത്തണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വ തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. പടച്ചവനെ ഇവിടുത്തെ ഈ പള്ളിയുടെ
കമ്മിറ്റി ഭാരവാഹികളെ നീ അനുഗ്രഹിക്കണ തമ്പുരാനെ. പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി അടക്കമുള്ളവരെ നീ അനുഗ്രഹിക്കണ തമ്പുരാനെ. അവർക്കുള്ള എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. അവർക്കുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഇതിനു വേണ്ടി സഹായിച്ചവരുണ്ട് റഹ്മാനെ, സഹായിച്ച പലരുമുണ്ട് റഹ്മാനെ. അവർക്കുള്ള എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. അവർക്കുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ തമ്പുരാനെ. എല്ലാ വിഷമങ്ങളും തീർത്ത് അവർക്കുള്ള മനസ്സ് നീ സന്തോഷിപ്പിക്കണേ അല്ലാ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين فيها يفرق كل أمر حكيم أمرا من عندنا إنا كنا مرسلين رحمة من ربك إنه هو السميع العليم. رب السماوات والأرض وما بينهما إن كنتم موقنين. لا إله إلا هو يحيي ويميت. ربكم ورب آبائكم الأولين بل هم في شك يلعبون. فارتقب يوم تأتي السماء بدخان مبين يغشى الناس هذا عذاب أليم. ربنا اكشف عنا العذاب إنا مؤمنون. أنى لهم الذكرى وقد جاءهم رسول مبين ثم تولوا عنه وقالوا معلم مجنون. إلا كاشف العذاب قليلا إنكم عائدون. يوم نبطش البطشة الكبرى إنا منتقمون. ولقد فتنا قبلهم قوم فرعون وجاءهم رسول كريم أن أدوا إلي عباد
റസൂലുൽ അമീൻ. സദഖല്ലാഹുൽ അലിയുൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ಪವಿತ್ರವಾದ ಮುಹಿದ್ದೀನ್ ಮಸೀದಿ ಬದ್ರಿನಗರ ಬಲಕ ಪಜೀರ್ ಇದರ ನವೀಕೃತ ಮಸೀದಿಯ ಉದ್ಘಾಟನೆಯ ಅರ್ಥಪೂರ್ಣ ಮತ್ತು ಸುಂದರ ಸಮಾರಂಭದ ಕಾರ್ಯಕ್ರಮ ಇವತ್ತು ನವೀಕೃತ ಮಸೀದಿಯನ್ನು ಉದ್ಘಾಟಿಸಿ ನಮ್ಗೆಲ್ಲರಿಗೂ ದುಆ ಮಾಡಿದಂತಹ ನಮ್ಗೆಲ್ಲ ಅತ್ಯಂತ ಆದರಣೀಯರು, ನಮ್ಗೆಲ್ಲ ಬಹುಮಾನ್ಯರಾಗಿರುವಂತಹ ಸಂಯುಕ್ತ ಕಾಜಿ ಪಾತೂರ್ ಅಲ್ಲಾಜ್ ಪಿ ಅಹಮದ್ ಮುಸ್ಲಿಯಾರ್ ಅವರ ದುಆ ನಾನು ಬೇಡಿಕೊಂಡು ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತರಿದ್ದು ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮವನ್ನು ದುಆ ಮೂಲಕ ಚಾಲನೆಗಿರುವಂತಹ ನಮ್ಗೆ ಆದರಣೀಯ ಬಹುಮಾನ್ಯ ಅಂತ ಸೈಯದ್ ಅಮೀರ್ ತಂಗಲಲ್ ಬುಖಾರಿ ಕಿನ್ಯರವರೇ, ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷ ಸ್ಥಾನ ವಹಿಸಿದಂತಹ ಬಹುಮಾನ ಆದಮ್ ದಾರ್ಮಿ ಅಜ್ನಕಟ್ಟೆ ಅವರೇ, ಅದೇ ರೀತಿ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಇವತ್ತಾನೆ ಕಿರಾತನ್ನು ಪಠಿಸಿದಂತಹ ಬಹುಮಾನಕ್ಕೆ ಇಬ್ರಾಹಿಂ ಉಸ್ತಾದ್ ಅವರೇ, ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಉಪಸ್ಥಿತವಂತಹ ಬಹುಮಾನದ ನವಾಜ್ ಅಮೀನಿರವರೇ, ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತವಂತಹ ನಮ್ಮ ಸನ್ಮಿತರಂತಹ ಮೊಹಮ್ಮದ್ ಇಕ್ಬಾಲ್ ಅವರೇ, ಮೊಹಮ್ಮದ್ ಆಜಿ ಅಬ್ದುಲ್ ಹಮೀದ್ ರವರೇ, ಜನಾಬ್ ರಫೀಕ್ ಫಜೀರ್ ಅವರೇ, ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತವಂತಹ ಅಬ್ದುಲ್ ರೆಹಮಾನ್ ಫೈಜೀರ್ ಅವರೇ, ಜಿ ಮೊಹಮ್ಮದ್ ಅಲಿ ಮದನೀರ್ ಅವರೇ, ಬಹುಮಾನದ ಜುನೇದ್ ಸಹದೀರ್ ಅವರೇ, ಶಂಶುದ್ದೀನ್ ಅತೂರ್ ಅವರೇ, ಜನಾಬ್ ಮೊಹಿನ್ CH ಅವರೇ, ಜನಾಬ್ ಅಲಿ ಫಜೀರ್ ಅವರೇ, ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತವಂತ ಜನಾಬ್ ನಮ್ಮ ಜಬ್ಬಾರ್ ಉಲ್ಲಾಲ್ ಅವರೇ, ಅದೇ ರೀತಿ ರಾಕೇಶ್ ಕಾಪಿಕಾಡ್ ಅವರೇ, ಭರತರಾಜ್ ಶೆಟ್ಟಿರ್ ಅವರೇ, ಜನಾಬ್ ಇಮ್ತಿಯಾಜ್ ಅವರೇ, ಅದೇ ರೀತಿ ಮೊಹಮ್ಮದ್ ಬಾನೆಲರ್ ಅವರೇ, ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತಂತಹ ನಜೀರ್ ಮುಮೀನ್ ಅವರೇ, ಅದೇ ರೀತಿ ಜನಾಬ್ ಅಬ್ದುಲ್ ರೆಹಮಾನ್ CH ರವರೇ, ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತ ಎಲ್ಲ ನಮ್ಮ ಭರತ ನಮ್ಮ ಇಲ್ಲಿ ಸ್ಥಾಪನೆ ಆಗುವಾಗ ಅಧ್ಯಕ್ಷ ಆಗಿದ್ದು ಭರತ್ ಅವರು, ಬಹುಶಃ ಎಲ್ಲ ನಮ್ಮ ವೇದ ಸನ್ಮಿತ ಉಲೇಮಾಗಲೇ ಉಮರಾಕಲೆ, ಮುಂದಿರುವ ಉಲೇಮಾಗಲೇ ಉಮರಾಕಲೆ ಊರ ಗಣ್ಯ ವ್ಯಕ್ತಿಗಳೇ, ಅತ್ಯಂತ ಸಂತೋಷವಾಗ್ತಿದೆ. ಈ ಒಂದು ಪವಿತ್ರವಾದ ಮಸೀದಿಯ ನವೀಕೃತದ ಕಟ್ಟಡದ ಉದ್ಘಾಟನೆ ಪಾವಿತ್ರತೆಯ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಿಮ್ಮ ಜೊತೆ ಇದ್ದು ಎಲ್ಲ ಉಲೇಮಾಗಲ ಉಮರಾಕಲ ತಂಗಲರ ದುಆ ನಾನು ಬೇಡಿಕೊಳ್ಳಿಕ್ಕೆ, ನಾನು ಬಹುಶಃ ಪ್ರಪ್ರಥಮವಾಗಿ ಉಪಸ್ಥಿತ ಎಲ್ಲ ತಂಗಲವರ ಉಲೇಮಾಗಲ ಈ ಊರಿನ ಹಿರಿಯರ ಎಲ್ಲರ ದುಆ ನಾನು ಯಾಚಿಸಿಕೊಂಡು, ನಾನು ಬಹುಶಃ ಈ ಊರ ಹಿರಿಯರನ್ನು ಎಲ್ಲರ ಪರವಾಗಿ ನಾನು ಇವತ್ತು ಅಭಿನಂದಿಸ್ತೇನೆ. ಯಾಕೆಂತ ಹೇಳಿದ್ರೆ ಈ ಒಂದು ಬಲಕ ಪ್ರದೇಶ ಇವತ್ತು ಇಷ್ಟೊಂದು ಅಭಿವೃದ್ಧಿ ಆಗಬೇಕಾದ್ರೆ ಅದಕ್ಕೂ ಕೂಡ ಈ ಒಂದು ಪವಿತ್ರವಾದ ಮಸೀದಿ ನಿರ್ಮಾಣಗೊಂಡು ಇಲ್ಲಿ ಎಲ್ಲರೂ ಕೂಡ ಅತ್ಯುತ್ತಮ ತಮ್ಮ ಧಾರ್ಮಿಕ ಚಟುವಟಿಕೆ ಜೊತೆಯಲ್ಲಿ ಶೈಕ್ಷಣಿಕ ಮತ್ತು ಒಗ್ಗಟ್ಟಿನ ಚಟುವಟಿಕೆ ಮಾಡಿದ ಕಾರಣ ಈ ಒಂದು ಪ್ರದೇಶ ಇವತ್ತು ಬಹಳಷ್ಟು ಅಭಿವೃದ್ಧಿ ಆಗ್ತಾ ಇವತ್ತು ಬರ್ತಾ ಇದೆ. ಒಂದು ಮಾತು ಯಾವಾಗಲೂ ಕೂಡ ಇಲ್ಲ, ಏನಂತ ಹೇಳಿದ್ರೆ ಇವತ್ತು ಒಂದು ಪ್ರದೇಶ ಅಭಿವೃದ್ಧಿ ಆಗಬೇಕಾದ್ರೆ, ಒಂದು ಪ್ರದೇಶದಲ್ಲಿ ಎಲ್ಲರಿಗೂ ನೆಮ್ಮದಿಯಿಂದ ಸಂತೋಷ ಜೀವನ ಮಾಡಬೇಕಾದ್ರೆ ಮತ್ತು ಒಂದು ಸ್ವಸ್ಥವಾದ ಏರಿಯಾ ನಿರ್ಮಾಣ ಮಾಡಬೇಕಾದ್ರೆ ಅಲ್ಲಿರುವಂತಹ ಪಾವಿತ್ರತೆಯ ಧಾರ್ಮಿಕ ಕೇಂದ್ರ ಕೂಡ ಅಭಿವೃದ್ಧಿ ಆಗಬೇಕಂತೆ. ಆದ ಕಾರಣ ಬಹುಶಃ ಇವತ್ತು ಈ ಒಂದು ಪ್ರದೇಶದಲ್ಲಿ ಈ ಮಸೀದಿಯ ನವೀಕೃತ ಮಸೀದಿ ಉದ್ಘಾಟನೆ ಆದ ನಂತರ ಬಹುಶಃ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಈ ಊರ ಎಲ್ಲ ಮನೆಯಲ್ಲಿ ಕೂಡ ಸಂತೋಷ ಸಂಭ್ರಮದ ಒಂದು ನೆಮ್ಮದಿಯ ಒಂದು ಮತ್ತು ಈ ಪ್ರದೇಶದ ಅಭಿವೃದ್ಧಿಗೆ ಪೂರಕವಾಗುವ ಎಲ್ಲ ಒಂದು ಬರ್ಕತ್ತನ್ನು ಅಲ್ಲಾಹ್ ತಾಲಾ ಖಂಡಿತವಾಗಿ ಕೊಡ್ತಾ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ನಮ್ಮ ಈಗಿನ ಅಧ್ಯಕ್ಷರು ಇಕ್ಬಾಲ್ ಅವರ ಒಂದು ವಿಶೇಷ ಮುತುವರ್ಜಿ, ನಮ್ಮ ಹಿಂದಿನ ಅಧ್ಯಕ್ಷರು ಅಬ್ದುಲ್ ರೆಹಮಾನ್ ಬಹುಶಃ ಅಂತ. ಸೊ ಅದ್ರ ನಂತರ ಅದ್ರ ಮುಂಚೆ ಎಷ್ಟೊಟ್ಟೆ ಎಲ್ಲದು ಬಹುತೇಕ ಎಲ್ಲ ನಮ್ಮ ಅಧ್ಯಕ್ಷರುಗಳು ಒಂದಲ್ಲ ಒಂದು ರೀತಿಯಿಂದ ಈ ಊರವರು ಬಹುಶಃ ಎಲ್ಲರೂ ಕೂಡ ಇವತ್ತು ಕೊಟ್ಟಿದ್ದಾರೆ. ಅದಕ್ಕಾಗಿ ಬಹುಶಃ ನಮ್ಮ ಹಿರಿಯರಾಗಿರೋಂಥ ನಮ್ಮ ಅಗಲಿದಂಥ ನಮ್ಮ ಹಮೀದ್ ಹಾಜಿ ಅವರಿರಲಿ, ಇಬ್ರಾಹಿಂ ಅವರಿರಲಿ, ಅದೇ ರೀತಿ ಅಬ್ದುಲ್ಲಾರವರು, ಬಹುಶಃ ಉಮರ್ ಕುಂಜಿ ಅವರು, ಅದೇ ರೀತಿ CH ಮೈದಿನ ಇರಲಿ, CH ಅದ್ರಮ ಇರಲಿ, ಅದೇ ರೀತಿ ಅದ್ರಮ್ ಅಜೀಜ್ ಇನಿತ್ ಎಲ್ಲರೂ ಕೂಡ, ಯಾಕಂದ್ರೆ ಒಂದಲ್ಲ ಒಂದು ರೀತಿ ಎಲ್ಲ ಹಿರಿಯರು ಇಲ್ಲಿ ಅವರು ಎಲ್ಲರಿಗೂ ಒಗ್ಗಟ್ಟಿನ ಸೇರಿಕೊಂಡು ಒಂದಲ್ಲ ರೀತಿಯಿಂದ ಹಂತ ಮುಂದೆ ತಗೊಂಡು ಈಗಿನ ಅಧ್ಯಕ್ಷರ ವಿಶೇಷ ಮುತುವರ್ಜಿ ವಹಿಸಿಕೊಂಡು ಒಂದು ಸಂಪೂರ್ಣವಾದ ಒಂದು ಭವ್ಯವಾದ ಇವತ್ತು ಮಸೀಯತ್ತು ಎದ್ದು ನಿಂತಿದೆ. ಮುಂದಿನ ದಿನದಲ್ಲಿ ಕೂಡ ಇದು ಇನ್ನಷ್ಟು ಸೌಂದರ್ಯಕರಣ ಕೂಡ ಆಗ್ಲಿಕ್ಕಿದೆ. ಅಲ್ಲದೆ ಬಹುಶಃ ನಮಗೆ
ಇವತ್ತು ರಿನೋವೇಷನ್ ಮಸೀದಿ ಜೊತೆಯಲ್ಲಿ ಮುಂದೆ ಬರುವಂತಹ ಐವತ್ತು ಇಸ್ಲಾಂ ಮದ್ರಸದ ಕಟ್ಟಡವು ಕೂಡ ಇವತ್ತು ನಿರ್ಮಾಣ ಮಾಡಲಿಕ್ಕೆ ಎಲ್ಲ ಯೋಜನೆ ಹಮ್ಮಿಕೊಂಡಿದ್ದಾರೆ. ಇದೆಲ್ಲ ಯಾಕೆ ಅಂತ ಹೇಳಿದರೆ, ಇವತ್ತು ಬಹುಶಃ ಈ ಒಂದು ಪವಿತ್ರವಾದ ಮದ್ರಸ್ನಲ್ಲಿ ಇಲ್ಲಿರುವಂಥ ಎಲ್ಲ ಮಕ್ಕಳು ಅತ್ಯುತ್ತಮವಾದ ಒಂದು ಧಾರ್ಮಿಕ ಶಿಕ್ಷಣವನ್ನು ಇವತ್ತು ಪಡೆದುಕೊಂಡು ಬಹುಶಃ ಭವಿಷ್ಯ ದಿನಗಳಲ್ಲಿ ಅವರ ತಂದೆ ತಾಯಂದಿರ ಆಸ್ತಿ ಸಂಪತ್ತಾಗುವ ಜೊತೆಯಲ್ಲಿ ಈ ಸಮಾಜ ಮತ್ತು ದೇಶ ಸಂಪತ್ತಾಗಿ ಮಾರ್ಪಡುವಂಥ ಪವಿತ್ರವಾದ ಕೇಂದ್ರ ಇವತ್ತು ಆಗಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಇಚ್ಛಿಸುವಂಥದ್ದು. ಆದ ಕಾರಣ ಎಲ್ಲ ಯುವಕರಿಗೆ ನಾನು ಹೇಳಿದಿಷ್ಟೇ, ಬಲಕದ ಹಿರಿಯರ ಧ್ರುವ ಮತ್ತು ಅವ್ರ ಮಾರ್ಗದರ್ಶನದಲ್ಲಿ ಯುವ ಜನತೆ ಇವತ್ತು ಮುಂದೆ ಹೋಗ್ಬೇಕಂತ ಕೂಡ ನಾನು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಹಿರಿಯರ ಶ್ರಮ ಏನಿದೆ, ಅವರ ತಾಳ್ಮೆ ಏನಿದೆ, ಅವ್ರ ಪ್ರೀತಿ ವಿಶ್ವಾಸ ಏನಿದೆ, ಅವ್ರು ಪಟ್ಟಂಥ ಕಷ್ಟ ಏನಿದೆ, ಇದನ್ನೆಲ್ಲ ತಾವು ಆಲೋಚನೆ ಮಾಡಿಕೊಂಡು ಒಂದೇ ಹೆಜ್ಜೆ ನೋಡಿಕೊಂಡೇ ತಮ್ಮ ಮುಂದೆ ಹೆಜ್ಜೆ ಇಡಬೇಕಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಇಚ್ಛಿಸುವಂಥದ್ದು. ಆಗ ನಾವು ಸದೃಢವಾಗಿ ಗಟ್ಟಿಯಾಗಿ ನಿಂತು ಅತ್ಯಂತ ಯಶಸ್ವಿಯಾಗುವಂಥ ಅವಕಾಶ ನಮಗೆ ಖಂಡಿತವಾಗಿ ಇವತ್ತು ಸಾಧ್ಯ ಇವತ್ತು ಆಗ್ತದೆ. ಆದರೆ ಬಹುಶಃ ನಾನು ಯಾವಾಗಲೂ ಹೇಳ್ತಾ ಇರ್ತೇನೆ, ಒಂದು ಪ್ರೀತಿಯ ಸೌಹಾರ್ದತೆ ಸಮಾಜ. ಯಾಕಂದರೆ ಇಲ್ಲಿ ಇವತ್ತು ನಮ್ಮ ಬಲ್ಸ ಶೆಟ್ಟಿ ಇದ್ದಾರೆ, ಬೊಳ್ಳೂರಿನ ನಮ್ಮ ರಾಕೇಶ್, ಇನ್ನೊಬ್ರು ಇವತ್ತೆಲ್ಲ ಈ ಒಂದು ಊರಿನಲ್ಲಿ ಎಲ್ಲರೂ ಕೂಡ ಪರಸ್ಪರ ಇಂಥ ಕಾರ್ಯಕ್ರಮ ಆಹ್ವಾನಿಸಿಕೊಂಡು ನಮ್ಮ ಸಂಸ್ಕೃತಿಯನ್ನು ಹಂಚಿಕೊಂಡು ವಿಶ್ವಾಸ ಬರ್ತವ ಸಮಾಜ ನಿರ್ಮಾಣ ಮಾಡೋ ನೇತೃತ್ವವನ್ನು ಕೂಡ ತಾವು ಹಮ್ಮಿಕೊಂಡಿರೋದು ಈಗೆಲ್ಲ ಹಿಂದಿಂದಲೂ ಕೂಡ ನಾನು ಇವತ್ತು ನೋಡ್ತಾ ಇದ್ದೇನೆ. ಇಲ್ಲಿ ಎಲ್ಲ ಯುವಕ ಇಮ್ತಿಯಾಜ್, ಇಲ್ಲಿ ರಫೀಕ್, ಇಲ್ಲಿ ಸಮೀರ್ ಎಲ್ಲರೂ ಕೂಡ ಎಲ್ಲ ಜೊತೆ ಸೇರಿಕೊಳ್ಳುವಂಥ ಅವಕಾಶ. ಇದೇ ನಮ್ಮ ಮುಖ್ಯ ಊರಲ್ಲಿ ಸಾಮರಸ್ಯ ನಮಗೆ ಮುಖ್ಯವಾದ ನಮ್ಮ ಗುರಿ ಇವತ್ತು ಆಗಬೇಕಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಬಲಕದ ದೊಡ್ಡ ಮಟ್ಟದ ಆಸ್ತಿ ಸಂಪತ್ತು ಯಾವುದಂತ ಹೇಳಿದರೆ, ಎಷ್ಟು ಶ್ರೀಮಂತ ಇದ್ದಾರೆ, ಎಷ್ಟು ಬಂಗ್ಲೆ ಇದೆ, ಎಷ್ಟು ಕಾರ್ ಇದೆ, ಅದು ಇವನ ಸಂಪತ್ತೇ ಅಲ್ಲ, ಯಾವನ ಸಂಪತ್ತು ಕೂಡ ಅಲ್ಲ. ನಿಮ್ಮಲ್ಲಿ ಎಷ್ಟು ಒಗ್ಗಟ್ಟಿದೆ ಅದು ಇವನ ದೊಡ್ಡ ಮಟ್ಟದ ಸಂಪತ್ತಾಗಿದೆ. ಆ ಒಗ್ಗಟ್ಟನ್ನು ಸ್ಥಾಪನೆ ಮಾಡೋದು ಅವಕಾಶ ಆಗಬೇಕು. ಒಗ್ಗಟ್ಟಂತ ಹೇಳಿದರೆ ಅದು ನಾನು ಹೇಳಿದೆ ಸರಿ ಅಂತ ಅರ್ಥ ಅಲ್ಲ, ಸಾಮರಸ್ಯ ಇರಬೇಕಾಗ್ತದೆ. ಸಾಮರಸ್ಯ, ನಾನು ಯಾವಾಗಲೂ ಮಾತು ಹೇಳ್ತಾ ಇರ್ತೇನೆ, ಧಾರ್ಮಿಕ ನಂಬಿಕೆ ಅದು ದೌರ್ಬಲ್ಯ ಅಲ್ಲ. ಧಾರ್ಮಿಕ ನಂಬಿಕೆಗಳು ಈ ಮೊನ್ನೆ ದೊಡ್ಡ ಮಟ್ಟದ ಶಕ್ತಿ. ಪ್ರತಿಯೊಂದು ಧರ್ಮವು ಕೂಡ ಇನ್ನೊಬ್ಬರಿಗೆ ಅವರ ದೇಹಕ್ಕೆ ಮತ್ತು ಮನಸ್ಸಿಗೆ ಗಾಯ ಮಾಡುವಂಥ ಕತ್ತಿ ಮತ್ತು ಇವತ್ತು ನೋವುಂಟು ಮಾಡುವ ವಸ್ತು ಆಗಬಾರ್ದು. ಪ್ರತಿಯೊಂದು ಧರ್ಮವು ಕೂಡ ಇನ್ನೊಬ್ಬರ ಮನಸ್ಸಿನ ನೋವನ್ನು ಮತ್ತು ದೇಹದ ಗಾಯನ್ನು ಗುಣಪಡಿಸುವಂಥ ಔಷಧ ಇವತ್ತು ಆಗಬೇಕಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ನಾವು ಪ್ರತಿಯೊಂದಲ್ಲ ಧರ್ಮವು ಇನ್ನೊಬ್ಬರ ನೋವನ್ನು ಸನ್ನಿಸುವಂಥದ್ದು, ಇವನ ಗಾಯವನ್ನು ಅವನ ನೋವಂತ ಗಾಯ ಗುಣಪಡಿಸುವಂತಹ ದೊಡ್ಡ ಮಟ್ಟದ ಆ ಒಂದು ನಮ್ಮ ಶಕ್ತಿ ಇವತ್ತು ಧರ್ಮಕ್ಕೆ ಇವತ್ತು ಬರಬೇಕು. ಅದನ್ನು ಬಹುಶಃ ನಮ್ಮ ಉಲೇಮಾಗಳು ನಮಗೆ ಇವತ್ತು ಮದ್ರಸಲ್ಲಿ ಕಲಿಸಿರು ಅಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಅಂಥ ದೊಡ್ಡ ನೇತೃತ್ವ ನಮ್ಮ ತಂಗಲವರು, ಉಸ್ತಾದರು, ಕಾಸಿ ಅವರು ಎಲ್ಲ ನಮಗೆ ಕೊಡುವಂಥ ವಿಚಾರ ಕೂಡ ಆಗಿದೆ. ಸಮಸ್ಯೆಗಳು ಬರ್ತದೆ ಸ್ವಾಭಾವಿಕ, ಸಮಸ್ಯೆ ಇಲ್ಲದ ಪ್ರದೇಶ ಎಲ್ಲಿ ಸಿಗ್ಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಭಿನ್ನಾಭಿಪ್ರಾಯ ಇಲ್ಲದೆ ಸಾಮರಸ್ಯ ಇರಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಎಲ್ಲಿ ಇಬ್ಬರು ಜನ ಇದ್ದಾರ ಅಲ್ಲಿ ಭಿನ್ನಾಭಿಪ್ರಾಯ ಇದ್ದೇ ಇರ್ತದೆ. ಎಲ್ಲಿ ಎರಡು ಮನೆಗಳಿರ್ತದ ಅಲ್ಲಿ ಭಿನ್ನಾಭಿಪ್ರಾಯ ಇದ್ದೇ ಇರ್ತದೆ. ಭಿನ್ನಾಭಿಪ್ರಾಯ 4-5 ಜನ ಸೇರ್ತಾ ಒಂದು ಭಿನ್ನಾಭಿಪ್ರಾಯ ಒಂದೇ ಬರ್ತದೆ. ಭಿನ್ನಾಭಿಪ್ರಾಯ ಬಿಟ್ಟು ಸಾಮರಸ್ಯ ನಾನು ಹೇಳಿದ ರೀತಿಯೇ ಇರ್ಬೇಕಂತೇಳಿ ಇರಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಅದು ಎಲ್ಲ ಭಿನ್ನಾಭಿಪ್ರಾಯವನ್ನು ಸ್ವೀಕರಿಸಿಕೊಂಡು ಚರ್ಚೆ ಮಾಡಿಕೊಂಡು ಒಬ್ಬರೊಬ್ಬರ ಅರ್ಥ ಮಾಡಿಕೊಂಡು ನಾವೆಲ್ಲರೂ ಕೂಡ ಭಾರತೀಯರಂತೆ ನಾವು ಒಗ್ಗಟ್ಟಿನ ಮುಂದೆ ಹೋಗ್ತೇವಲ್ಲ, ಅದು ನಿಜವಾದ ಸಾಮರಸ್ಯ. ಆ ಸಾಮರಸ್ಯ ನೇತೃತ್ವವನ್ನು ಬಲಕ ಪ್ರದೇಶದಲ್ಲಿ ಹಮ್ಮಿಕೊಳ್ಬೇಕಂತ ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಇಚ್ಛಿಸ್ತೇನೆ. ಅದಕ್ಕಾಗಿ ಈ ಪ್ರದೇಶದ ಯಾವುದೇ ಅಭಿವೃದ್ಧಿ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಶಾಸಕನಾಗ ಬಹುಶಃ ಏನು 4-5 ಮನೆಗಳು ಬಹುಶಃ ಒಂದು ಹಿಂದಿನ ಸಣ್ಣ ಮಟ್ಟದ ಮಸೀದಿ ಇತ್ತು, ಸ್ಟಾರ್ಟಿಂಗ್ ಆದಷ್ಟೇ. ಇದೀಗ 10 ವರ್ಷಗಳಲ್ಲಿ ಬಲಕ ಪ್ರದೇಶ ಬಹಳಷ್ಟು ಜನಬಿಡ ಪ್ರದೇಶ ಆಗಿದೆ. ಎಲ್ಲ ರಸ್ತೆಗಳು ಇವತ್ತು ಕಾಂಕ್ರೀಟ್ ಹಾಕೊಂಡು ಇವತ್ತು ಬಂದಿದೆ. ಕುಡಿಯೋ ನೀರು ಬಹಳ ಸಮಸ್ಯೆ. ಈಗ 24 ಗಂಟೆ ಕುಡಿಯೋ ನೀರು ಯೋಜನೆ ಕುಡಿಯೋದು ಕೆಲಸ ಇವತ್ತು ನಡೀತಾ ಇದೆ. ವಿದ್ಯುತ್ ಶಕ್ತಿಗೆ ಏನು ಕುಡಿಯೋದು ಸಮಸ್ಯೆ ಇಲ್ಲ. ಎಲ್ಲ ರೀತಿಯ ಅಭಿವೃದ್ಧಿ ಈ ಊರಲ್ಲಿ ಮಾಡಿಕೊಳ್ಳಲು ನನಗೆ ಕೂಡ ಅತ್ಯಂತ ಸಂತೋಷ. ಆದ ಕಾರಣ ಬಹುಶಃ ಈ ಒಂದು ಮಸೀದಿ ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಇನ್ನಷ್ಟು ಪಾವಿತ್ರತೆಯಿಂದ ಇದ್ದು ಎಲ್ಲರಿಗೂ ಕೂಡ ಶಾಂತಿಯ ಒಂದು ದಿಕ್ಸೂಚಿ ಕೊಡುವಂಥ ಒಂದು ದೊಡ್ಡ ಮಟ್ಟದ ಪಾವಿತ್ರತೆ ಕೇಂದ್ರ ಜೊತೆಯಲ್ಲಿ ಸರ್ವ ಜನರ ಸೌಹಾರ್ದತೆಯ ಮತ್ತು ಪ್ರೀತಿಯ ಮತ್ತು ಮಾಹಿತಿಯ ಕೇಂದ್ರ ಕೂಡ ಇವತ್ತು ಆಗಲಿ ಅಂತ ಕೂಡ ನಾನು ಹೇಳಲಿಕ್ಕೆ ನಾನು ಇವತ್ತು ಬಯಸ್ತೇನೆ. ಬಹುಶಃ ನಾನು ಕೂಡ ನನ್ನಿಂದ ಆಗುವಂಥ ಸಹಾಯ ನಾನು ಇವತ್ತು ಮಾಡಿದ್ದೇನೆ. ಇನ್ನು ಏನು ಹೊಲಿದಿದೆ ಹೇಳಿದ್ದೇನೆ ಅದನ್ನು ಕೂಡ ನಾನು ಖಂಡಿತವಾಗಿ ನಾಳೆ ಬೆಲೆ ಒಳಗಡೆ ನಾನು ನಿಮಗೆ ಮುಟ್ಟಿಸ್ತೇನೆ. ಮುಂದೆ ಸರ್ಕಾರದಿಂದ ಏನೋ ಇವತ್ತು ಆಗಬೇಕಾ, ಬಹುಶಃ 2-3 ಸಲ ಇವರೆಲ್ಲ ಬಂದಿದ್ದು, ಸಮೀರ್ ಇಲ್ಲಿ, ರಫೀಕ್ ಇಲ್ಲಿ, ನಮ್ಮ ಇಮ್ತಿಯಾಜ್ ಇರಲಿ, ಭರತ್ ಅವ್ರ ಜೊತೆಯಲ್ಲಿ ಬಂದು 2 ಸಲ ನಾನು ಕೂಡ ಮಂತ್ರಿಯಾಗಿ ಬರೆದಿದ್ದೇನೆ. ಅದಕ್ಕೆ ನನಗೆ ಏನು ಅನುದಾನ ಬಿಡುಗಡೆ ಆಗಿದ್ದರೆ ತೊಂದರೆ ಇಲ್ಲ, ಆಗದಿದ್ದರೆ ಆ ಅನುದಾನ ಕೂಡ ನಾನು ಖಂಡಿತವಾಗಿ ಅದಕ್ಕೆ ನಾನು ಬಿಡುಗಡೆ ಮಾಡ್ತೇನೆ ಅಂತ ನಾನು ಕೂಡ ಹೇಳಿಕೊಂಡು ದೀರ್ಘವಾಗಿ ಮಾತಾಡದೆ ಮತ್ತೆ ಬಹುಶಃ ಇತ್ತು ಉಪ್ಪಿನಂಗಡಿ ಮತ್ತು ಬೆಳ್ತಂಗಡಿ ಪದ 2 ಕಾರ್ಯಕ್ರಮ ಇದ್ದ ಕಾರಣ ನಾನು ತಂಗಲವರ ಪರ್ಮಿಷನ್ ಕೇಳಿ ನಾನು ಸ್ವಲ್ಪ ಬೇಗ ಮಾತಾಡಿ ಹೋಗ್ತಂತ ಅವಕಾಶ ನಾನು ಇವತ್ತು ಪಡ್ಕೊಂಡಿದ್ದೇನೆ. ನಿಮ್ಮೆಲ್ಲರ ದುವಾ ಆಶೀರ್ವಾದ ನಾನು ಇವತ್ತು
ಆದ ಕಾರಣ ಇವತ್ತು ಈ ಒಂದು ಪವಿತ್ರವಾದ ಮಸೀದಿಯ ಮತ್ತು ಇವನ ಅಭಿವೃದ್ಧಿಗೆ ನಾವೆಲ್ಲರೂ ಶ್ರಮಿಸುವ. ಅದು ಗ್ರಾಮ ಪಂಚಾಯತ್ ನೀಡಿದ್ದು ರಫೀಕ್ ಅವರು ಈಗಾಗಲೇ ಸಾರ್ವಜನಿಕ ನಮ್ಮ ಶೌಚಾಲಯಕ್ಕೆ 1.5 ಲಕ್ಷ ರೂಪಾಯಿ ಆ ಶೌಚಾಲಯ ವ್ಯವಸ್ಥೆ ಕೂಡ ಮಾಡಿದ್ದಾರೆ. ಮುಂದಿನ ದಿನಗಳಲ್ಲೂ ಕೂಡ ನಾವೆಲ್ಲ ಜೊತೆ ಸೇರಿ ನಮ್ಮ ಅಭಿವೃದ್ಧಿ ಕೆಲಸ ನಾವೆಲ್ಲ ಇವತ್ತು ಮಾಡುವ ಅಂತ ನಾನು ಕೇಳಿಕೊಳ್ತಾ, ಬಹುಶಃ ತಾವೆಲ್ಲ ನನಗೆ ಬಲಕ ಪ್ರದೇಶದವರು ತಾವೆಲ್ಲ ಅತ್ಯಂತ ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ನನ್ನನ್ನು ದುವಾ ಮಾಡಿ ಶ್ರಮಪಟ್ಟು ಆರಿಸಿ ಇವತ್ತು ಬಹುಶಃ ನನ್ನನ್ನು ರಾಜ್ಯದ ಸಭಾಪತಿ ಸ್ಥಾನದಲ್ಲಿ ಕೂತು ಅವಕಾಶ ತಾವು ಮಾಡಿಕೊಟ್ಟಿದ್ದೀರಿ. ಇದಕ್ಕಾಗಿ ಯಾವಾಗಲೂ ನಾನು ನಿಮಗೆ ಚಿರವಣೆ ಅಂತ ಹೇಳಿಕೊಳ್ತಾ ನಿಮ್ಮೆಲ್ಲರ ದುವಾ ನಾನು ಇವತ್ತು ಕೇಳಿಕೊಂಡು ನಿಮಗೆಲ್ಲ ಶುಭಾಶಯ ಸಲ್ಲಿಸಿ ಮತ್ತೊಮ್ಮೆ ಕಾಜಿಯವರ ಎಲ್ಲ ತಂಗಲವರ ಉಲೆಮಾಗಳ ಹಿರಿಯರ ನಿಮ್ಮೆಲ್ಲರ ದುವಾ ನಾನು ಕೇಳಿಕೊಂಡು ನನ್ನ ಮಾತು ಮುಗಿಸ್ತೀನಿ. ಅಸ್ಸಲಾಂ ವಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ನಮ್ಮ ಊರಿನ ದೊಡ್ಡ ಎಂದು ಶುಭ ಹಾರೈಸಿದ್ದು ಮಾತ್ರವಲ್ಲದೆ ತಮ್ಮ ಕೈಯಲ್ಲಾಗುವ ಸಹಾಯ ಸಹಕಾರ ನೀಡುವ ಭರವಸೆ ನೀಡಿದ್ದಾರೆ. ಧನ್ಯವಾದಗಳು ಸರ್ ನಿಮಗೆ. ಇನ್ನು ಮುಂದಕ್ಕೆ ಸರ್ ಅವರನ್ನ ನಾವು ನಮ್ಮ ಜಮಾತ್ ಕಮಿಟಿಯ ಪರವಾಗಿ ಈ ಊರಿನ ಪರವಾಗಿ ಅವರನ್ನು ನಾವು ಈ ಒಂದು ಗೌರವ ಸ್ಮರಣಿಕೆಯನ್ನು ನೀಡಿ ಅವರನ್ನು ನಾವು ಸನ್ಮಾನಿಸಲಿದ್ದೇವೆ. ಒಂದು ಸಣ್ಣ ಸನ್ಮಾನ. ಅವರು ಸ್ಪೀಕರ್ ಆಗಿರುವುದರಿಂದ ನಾವು ಪ್ರೋಗ್ರಾಮ್ ಅನ್ನು ಕೂಡ ನಾವು ಚಾಕ್ಔಟ್ ಮಾಡಿದ್ದೇವೆ. ನಾವು ಪ್ರಾಸ್ತಾವಿಕೆಲ್ಲ ಮಾತಾಡಬೇಕಿತ್ತು, ಅದರಲ್ಲೆಲ್ಲ ವಿಷಯ ಇತ್ತು. ಈಗ ನೀವು ಸ್ಪೀಕರ್ ಆಗಿರುವುದರಿಂದ ಅವರು ಸ್ಪೀಕರ್ ಆಗಿರುವುದರಿಂದಾಗಿ ನಾವು ಆದಷ್ಟು ಅವರನ್ನು ಬೇಗ ಕಲಿಸುವಂತ ಹೇಳಿ ನಾವು ಪ್ರೋಗ್ರಾಮ್ ಅನ್ನು ಸ್ವಲ್ಪ ಚಾಕ್ಔಟ್ ಮಾಡಿದ್ದೇವೆ. ಅವರಿಗೆ ನಮ್ಮ ಜಮಾತಿನ ಎಲ್ಲರ ಪರವಾಗಿ ಒಂದು ಸಣ್ಣ ಮಟ್ಟದ ಒಂದು ಸನ್ಮಾನ. ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಈ ಅಂಗಲ ಕೂಡ ಒಂದು ಇಂಟರ್ಲಾಕ್ನ ವ್ಯವಸ್ಥೆ ಕೂಡ ಆಗಬೇಕು. ಅದು ಕಾಂಪೌಂಡ್ ವಾಲ್ ಆದ್ಮೇಲೆ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ಸನ್ಮಾನವನ್ನ ಸ್ವೀಕರಿಸಿದಂತಹ ಜನಾಬ್ ಯುಟಿ ಖಾದರ್ ಫರೀದ್ ಸರ್ ಅವರಿಗೆ ಧನ್ಯವಾದಗಳು. ಇನ್ನು ಮುಂದಕ್ಕೆ ಇಲ್ಲಿ ಆಗಮಿಸಿದಂತಹ ಸರ್ವರನ್ನ ಸ್ವಾಗತಿಸಲಿದ್ದಾರೆ ಬಹುಮಾನ್ಯರಾದ ನವಾಜ್ ಯಮಾಮಿ ಇಮಾಮರು ಮುಹಿಯುದ್ದೀನ್ ಮಸೀದಿ ಬಲಕ ಚೆನ್ನಕೋಡಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫಿಲ್ ಮುರ್ಸಲೀನ್ ವಅಲಾ ಆಲಿಹಿ ವಸಹ್ಬಿಹಿ ಅಜ್ಮഈನ್. ಅಮ್ಮಾ ಬಅದ್. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാനവും ആദരവും നിറഞ്ഞ തങ്ങളവർകളെ, അതുപോലെ തന്നെ നമ്മുടെ പാത്തൂർ സംയുക്ത ഖാസി പാത്തൂർ ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ ഈ വേദിയിലുള്ള പണ്ഡിതന്മാർ, ഉലമാക്കൾ, ഉമറാക്കൾ, ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ നാട്ടിന്റെയും നമ്മുടെ തൊട്ടടുത്ത നാട്ടുകളിലുള്ള ആൾക്കാരായ നമ്മുടെ സഹോദരന്മാരെ, ഉപ്പമാരെ, അതുപോലെ തന്നെ സഹോദരിമാരെ, ഇന്ന് വലിയ ഒരു ഈ ചെന്നൈ കോടി ബളക്ക എന്നുള്ള ഈ നാട്ടുകാർക്ക് വലിയൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം 2.5 വർഷത്തോളമായി പള്ളിയില്ലാതെ ഒരു ചെറിയ ഒരു ടാർപ്പായിൽ, അതിലും കൂടി 2 നോമ്പുകളും കഴിച്ചുകൊണ്ട് നോമ്പിന്റെ വേണ്ടതുപോലെ പള്ളിയുടെ ആ ഒരു കൂലിയുമില്ലാതെ നമ്മൾ ഒരു ബേജാറിൽ നിസ്കരിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അല്ലാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് അതിനു വേണ്ടി നിയമിച്ച കമ്മിറ്റികളും മറ്റു കമ്മിറ്റി ഭാരവാഹികളുടെയും അത്യധികമായ പരിശ്രമം കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യത്തെ റമദാൻ മാസത്തിന് മുമ്പായി ഈ പള്ളിയിൽ ഞങ്ങൾ നിസ്കരിക്കാൻ തുടങ്ങണമെന്ന ഒരു ലക്ഷ്യം ഇട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് തുടങ്ങി. അല്ലാഹു തആല അത് ഞങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു. എല്ലാവരും ഒരു അൽഹംദുലില്ലാഹ് പറയണം. അൽഹംദുലില്ലാഹ്. കാരണം ഒരുപാട് കൂലിയുള്ള, ഒരുപാട് മഹത്വമുള്ള ആ പള്ളിയിൽ നിസ്കരിക്കാൻ ഞങ്ങൾക്ക് 2 വർഷത്തോളം കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു ബേജാറുള്ള വിഷയം. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു. പരിശുദ്ധമായ ഈ പള്ളി ഞങ്ങളുടെ നാട്ടിൽ വരുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദ.
അതായത് ഈ ലോകത്ത് വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് പരിശുദ്ധമായ പള്ളിയാണ്. ആ പരിശുദ്ധമായ പള്ളി അത് അള്ളാഹുവിന്റെ ഭവനമാണ്. അൽ മസാജിദ് ബുയൂത്തുല്ലാഹി, അള്ളാഹുവിന്റെ ഭവനമാകുന്ന ഈ പരിശുദ്ധമാകുന്ന പള്ളി. ആ പള്ളിയെ ഞങ്ങൾ വളരെയധികം സ്നേഹിക്കണം, ബഹുമാനിക്കുകയും വേണം. ആ പള്ളിയിലേക്ക് കൊടുക്കേണ്ട മര്യാദകളും അദബുകളും ഞങ്ങൾ കൊടുക്കാൻ കഴിയണം. അതുപോലെ തന്നെ ആ പള്ളിയിൽ വേണ്ടതുപോലെ ഞങ്ങൾ മൗനം പാലിച്ചുകൊണ്ട് ആ പള്ളിയെ നല്ല നിലക്ക് ബഹുമാനിക്കാൻ ഞങ്ങൾക്ക് കഴിയണം. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ഇതുവരെ ഞങ്ങൾ ഒരു ചെറിയൊരു ടാർപ്പായിലിട്ടിട്ടും നാട്ടിന്റെ പല സംഭവങ്ങളും ആ പള്ളികളിൽ സംസാരിച്ചുകൊണ്ടും ശബ്ദമുണ്ടാക്കിക്കൊണ്ടും നടന്നിട്ടുണ്ടെങ്കിൽ ഇനി ഞങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. പരിശുദ്ധമാകപ്പെട്ട പള്ളിയിലാണ് ഞങ്ങൾ ഉള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും അത്തരത്തിലുള്ള ഒരു ആ അദബിന് എതിരാകുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ പരിശുദ്ധമായ ഈ പള്ളി അള്ളാഹുവിന്റെ ഭവനമാണെന്ന് പറഞ്ഞു തരുമ്പോൾ ഞങ്ങൾ ആലോചിക്കണം, ആ പള്ളിയെ നല്ല നിലക്ക് ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയണം. ആ പള്ളിയോട് വളരെ ബന്ധമുള്ളവരാകണം. ആ പള്ളിയോട് നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ആ പള്ളിയോട് നല്ല ബന്ധമുണ്ടാകണം. അല്ലാതെ പള്ളി ഉദ്ഘാടനക്ക് വന്നുകൊണ്ട് അതിൽ നിസ്കരിച്ച് പിന്നെ ആ പള്ളിയുടെ ഭാഗത്തേക്ക് തന്നെ ഇല്ലാത്ത ഒരു അവസ്ഥ ഞങ്ങളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ആ പള്ളിയുമായി ഒരാൾ അവന്റെ ഹൃദയത്തെ ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്നാൽ അല്ലാഹു തആല വഖദ് വമിനല്ലാഹു തആല ലിമൻ കാന ബുയൂതഹും അൽ മസാജിദ ബിർറൂഹി വറാഹ, ഒരാൾ അല്ലാഹുവിന്റെ ഭവനമാകുന്ന ആ പള്ളിയോട് നല്ല ബഹുമാനത്തോടുകൂടെ ആ പള്ളിയുമായി ബന്ധമുണ്ടാക്കുകയും ആ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്താൽ അവന്റെ റൂഹിനെ അല്ലാഹു തആല ഏറ്റെടുക്കുമെന്നാണ്. മാത്രമല്ല ഒരു അഭയ കേന്ദ്രമായി ആ പള്ളിയെ കാണാൻ ഞങ്ങൾക്ക് കഴിയണം. അവന്റെ റൂഹിനെ അല്ലാഹു തആല ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ അവന്റെ എല്ലാ പ്രയാസങ്ങളും അവന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു തആല നീക്കി കൊടുക്കും. ഒരു ബുദ്ധിമുട്ടും പ്രയാസം അവന് ഉണ്ടാവുകയില്ല. എന്ത് പ്രയാസം വന്നാലും അവൻ ആ പള്ളിയെ സ്നേഹിച്ച കാരണം കൊണ്ട് അല്ലാഹു തആല അവന്റെ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നീട്ടി കൊടുക്കുമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുമ്പോൾ. മാത്രമല്ല അൽ ജവാസി അലസുറാത്തി, നാളെ പരലോകത്തിൽ ആ നരകത്തിന്റെ മുകളിൽ ഇടപെട്ട ആ ഭയാനകമായി കത്തിജ്വലിക്കുന്ന ആ നരകത്തിന്റെ മുകളിൽ ഇടപെട്ട ആ സുറാത്ത് പാലത്തിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടു പോകുമ്പോൾ അതിനെ വേഗത്തിലൂടെ ഞങ്ങൾക്ക് നടക്കാനുള്ള ഒരു കാര്യവും കൂടി അല്ലാഹു തആല ചെയ്തു തരും. ഈ പള്ളിയെ സ്നേഹിച്ച കാരണം കൊണ്ട് ആ പള്ളിയുമായി ബന്ധമുള്ള കാരണം കൊണ്ട് ആ നാളെ സിറാത്ത് പാലത്തിലൂടെ വേഗതയിൽ നടക്കാൻ ഞങ്ങൾക്ക് അല്ലാഹു തആല കഴിവ് നൽകും. അല്ലാഹു തആല ആ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ കർത്തവ്യം ഇവിടെ ഉള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നതാണ്. സമയത്തിന്റെ അഭാവമുണ്ട്, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇശാ നിസ്കാരത്തിന് ശേഷം നമ്മളെ അഷ്റഫി പാണത്തൂർ എന്ന ഉസ്താദ് അവരുടെ ഒരു പ്രഭാഷണം കൂടിയുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണം. അതുപോലെ തന്നെ മഗ്രിബിന്റെ ശേഷം നമുക്ക് ഭക്ഷണ വിതരണം നൽകും. അപ്പൊ ആ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഇശാന്റെ ആ പരിപാടി കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും പോകാവൂ. എല്ലാവരും അതിനുവേണ്ടി ഇരുന്ന് സഹകരിക്കുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഉദ്ഘാടനം ചെയ്തു തരാൻ വേണ്ടി നമുക്ക് വന്നിട്ടുള്ള അൽഹാജ് അഹമ്മദ് മുസ്ലിയാർ സംയുക്ത ഖാസി, നമ്മുടെ പ്രിയപ്പെട്ട പാത്തൂർ ഉസ്താദ് അവർ ഈ വേദിയിലേക്ക് ഈ ജമാഅത്തിന്റെ പരമായും ഈ നാടിന്റെ പരമായും ഈ ജമാഅത്തിന്റെ പരമായും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ദുആ നേതൃത്വം നൽകി തന്ന നമ്മുടെ സയ്യിദ് അമീർ തങ്ങൾ അൽ ബുഖാരി കിന്യ ഇവരുകളെയും ഈ തങ്ങളവറുകളെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇന്നത്തെ ഈ പരിപാടിയിലെ അധ്യക്ഷൻ സ്ഥാനം വഹിക്കുന്ന നമ്മുടെ ആദം ദാരിമി അജ്ജിനകട്ടെ ഉസ്താദ് അവറുകൾ, ഈ ഉസ്താദിനെയും ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഖിറാഅത്ത് ഓതി തന്ന നമ്മുടെ ഇവിടെ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഇബ്രാഹിം ഉസ്താദ്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഉസ്താദ്, അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ പ്രമുഖമായി നമുക്ക് ഇവിടെ അതിഥികളായി വന്നിട്ടുള്ള ജനാബ് മുഹമ്മദ് ഇക്ബാൽ ബലക്ക, നമ്മുടെ ഈ മുഹിയുദ്ദീൻ മസ്ജിദിന്റെ അധ്യക്ഷരും കൂടിയാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഹാജി അബ്ദുൽ ഹമീദ് കുലശേഖർ മംഗളൂർ, അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ജനാബ് റഫീഖ് ഫജീർ, അധ്യക്ഷർ ഗ്രാമപഞ്ചായത്ത് ഫജീർ, അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അബ്ദുൽ റഹ്മാൻ ഫൈസി, ഖതീബ് റഹ്മാൻ ജുമാ മസ്ജിദ് ഫജീർ, നമ്മുടെ ജുമാ മസ്ജിദിന്റെ ഫജീർ ജുമാ മസ്ജിദിന്റെ
ഖതീബ് ഉസ്താദായ അതുപോലെ തന്നെ നമ്മുടെ മുമ്പുള്ള മാജി ഖതീബ് ഉസ്താദ് ഇബ്രാഹിം ഉസ്താദ് അവരുകളെയും ഇബ്രാഹിം ദാരി ഉസ്താദ് അവരുകളെയും ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുഹമ്മദ് അലി മദനി ഉസ്താദ് ബദ്രിയ ജുമാ മസീദി അർക്കാന്റെ നമ്മുടെ സുഹൃത്തും കൂടിയാണ്. അവരെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാസിർ നടുപദവ് അധ്യക്ഷർ അൽ ഉമർ ജുമാ മസീദി നടുപദവ് അവിടുത്തെ അധ്യക്ഷർ അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ KM അബ്ബാസ് അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അബ്ദുൽ മജീദ് അധ്യക്ഷർ അക്സ ജുമാ മസീദി ഗ്രാമചാവടി അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ജനാബ് മൊയ്തീൻ CH അധ്യക്ഷർ SOS ഫജീർ ഷാക്കെ അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ജനാബ് കാസിം ബാവ ഗൗരവാധ്യക്ഷ SKS ഫജീർ ഷാക്കെ അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. അധ്യക്ഷർ SKS ഫജീർ ഷാക്കെ അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ജനാബ് ഷാഉൽ ഹമീദ് സാമ്പാർ തോട്ട അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശ്രീ രാകേഷ് കാപ്പിക്കാട് അവരെയും ഈ വേദിയിലേക്ക് നാം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഭരത് രാജ് ശെട്ടി സദസ്യർ ഗ്രാമപഞ്ചായത്ത് ഫജീർ അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ജനാബ് ഇംതിയാസ് ഫജീർ അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശ്രീ സീതാറാമ ശെട്ടി സദസ്യർ ഗ്രാമപഞ്ചായത്ത് ഫജീർ അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജനാബ് മുഹമ്മദ് പാനൽ സദസ്യർ ഗ്രാമപഞ്ചായത്ത് ഫജീർ അതുപോലെ തന്നെ ജനാബ് നസീർ മൊയ്തീൻ അർക്കാന മാജി അധ്യക്ഷർ ഗ്രാമപഞ്ചായത്ത് ഫജീർ അതുപോലെ തന്നെ ജനാബ് നാസിർ ഫജീർ അധ്യക്ഷർ JFA ഫജീർ അതുപോലെ തന്നെ ജനാബ് അബ്ദുൾ റഹിമാൻ CH അധ്യക്ഷർ അൽ അമീൻ സലാത്ത് കമ്മിറ്റി ബദ്രിയാനഗർ ചെന്നൈ കോടി അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിലുള്ള ആരെങ്കിലും പേര് പറയാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജമാഅത്തിന്റെ പരമായി എല്ലാവരും ക്ഷമിച്ചുകൊണ്ട് ഈ വേദിയിലിരിക്കുന്ന എല്ലാവരെയും ആരൊക്കെ ഈ വേദിയിൽ വന്നിരുന്നിട്ടുണ്ടോ നമ്മുടെ അതിഥികളായിട്ട് വന്ന ആൾക്കാരെ അവരെ സ്വാഗതം ചെയ്യുക എന്നത് ഈ നാട്ടുകാരായ നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ തന്നെ മഹലിന്റെ ഉസ്താദുമാരായ നമുക്കും അത് ബാധ്യതയാണ്. അതുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാ ഗൗരവാന്വിത വ്യക്തികൾ മുഖ്യ അതിഥികളായി വന്നിട്ടുള്ള എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ചു കൊണ്ടുവന്ന നമ്മുടെ ജമാഅത്തുകാരും അതുപോലെ തന്നെ ഞങ്ങളുടെ ചുറ്റുമുറ്റുള്ള ജമാഅത്തുകാർ അർക്കാൻ അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ ചുറ്റുമുള്ള എവിടെയെല്ലാം വിളിച്ച് നിങ്ങൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന നമ്മുടെ എല്ലാ സഹോദര സഹോദരിമാരും അതുപോലെ തന്നെ മക്കളും വയസ്സായവരും എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ നമ്മുടെ ഈ പരിപാടി കഴിയുന്നതുവരെ ഇതുപോലെ തന്നെ ഇരുന്ന് നിങ്ങൾ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. അതുപോലെ തന്നെ പ്രത്യേകമായി പറയാനുള്ളത് ഈ പള്ളിയിലേക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട് ഈ പള്ളിയിലേക്ക് നമ്മുടെ സ്വതക്ക ചെയ്തവരുണ്ട്. പല പല വിഷയങ്ങളും പല പല ഘട്ടഘട്ടങ്ങളായി ഇതിലേക്ക് കൊടുത്തവരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഫൗണ്ടേഷൻ വെറും ഒരു 10 ലക്ഷം രൂപ കൊണ്ട് തുടങ്ങിയ ഈ പള്ളി ഇൻഷാ അല്ലാഹ് വളരെ ബേജാറോടുകൂടെ ഉണ്ടെങ്കിലും അൽഹംദുലില്ലാഹ് ഇപ്പോൾ നമുക്ക് ആ പള്ളിയുടെ ഉള്ളിൽ ഒരു നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് നമുക്ക് ഇതിനെ എത്തിച്ചു തരാൻ ഒരുപാട് ആൾക്കാർ ഈ ജമാഅത്തുകാരായ ഒരുപാട് ആൾക്കാർ ഇതിന്റെ പിന്നിൽ നിരന്തരമായി ആൾക്കാരെ കണ്ടുകൊണ്ടും അവരോട് ചോദിച്ചുകൊണ്ടും അവർ വാങ്ങുന്നതിനെ പിടിച്ച് അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലേക്കും രാത്രിയും പകലും എന്നില്ലാതെ ഉറക്കം ഒഴിഞ്ഞുകൊണ്ട് ഊണും ഒഴിച്ചുകൊണ്ട് ഇതിന് വേണ്ടി ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അർഹമുർ റഹീമായ അല്ലാഹുവേ അതിന് അർഹമായ പ്രതിഫലം അവർക്ക് നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ അവർക്ക് നാളെ ആഖിറത്തിൽ വിജയിക്കാനുള്ള ഒരു സബബാക്കി ഈ കാര്യത്തിൽ നീ തീർത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ಬಹುಮಾನದ ನವಾಜ್ ಯಮಾನಿ ಉಸ್ತಾದರಿಗೆ ಧನ್ಯವಾದಗಳು. ಮುಂದಕ್ಕೆ ಮಸೀದಿ ನಡೆದು ಬಂದ ದಾರಿಯ ಬಗ್ಗೆ ಸವಿಸ್ತಾರವಾಗಿ ತಮ್ಮ ಪ್ರಾಸ್ತಾವಿಕ ಭಾಷಣದ ಮೂಲಕ ವಿವರಿಸಲಿದ್ದಾರೆ ಅಬೂ ಸಮೀರ್ ಫಜೀರ್ ಸದಸ್ಯರು ರಹಮಾನ್ ಜುಮಾ ಮಸೀದಿ ಫಜೀರ್. ಈ ಮಸೀದಿಯನ್ನು ಉದ್ಘಾಟನೆ ಮಾಡಿದಂತಹ ಅಲ್ಹಾಜಿ P. ಅಹಮದ್ ಮುಸ್ಲಿಯಾರ್ ಪಾತೂರು ಉಸ್ತಾದ್, ಅದೇ ರೀತಿ ಈಗಾಗಲೇ ನಿರ್ಗಮಿಸಿದಂತಹ ನಮ್ಮ ವಿಧಾನಸಭೆಯ ಸ್ಪೀಕರ್ ಆದಂತಹ UT ಖಾದರ್ ಸರ್ ಅವರು, ಅಮೀರ್ ತಂಗಲ್ರವರು, ನಮ್ಮ ಮಸೀದಿಯ ಖತೀಬರು ಅಬ್ದುಲ್ ರಹಿಮಾನ್ ಫೈಜಿ, ಇಬ್ರಾಹಿಂ ದಾರಿಮಿ, ಎಲ್ಲ ಈ ಸ್ಟೇಜಲ್ಲಿ ಇರುವಂತಹ ಎಲ್ಲ ಅತಿಥಿಗಳನ್ನು ಗೌರವಿಸ್ತಾ ನಾವು 1989 ಅಂದರೆ ಒಂದು 36-37 ವರ್ಷಗಳ ಹಿಂದೆ ಒಂದು ಸಲ ಕಣ್ಣಾಡಿಸಿ ನೋಡಿದಾಗ ಈ ಪ್ರದೇಶ ಒಂದು ಕುಗ್ರಾಮವಾಗಿತ್ತು.
ಒಂದು 8-10 ಮನೆ ಈ ಪ್ರದೇಶದಲ್ಲಿ ಇತ್ತು. ಆ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಕೂಡ ಇದರ ಬಗ್ಗೆ ಪ್ರಾಸ್ತಾವಿಕವಾಗಿ ಮಾತಾಡಬೇಕು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಇದರ ಬಗ್ಗೆ ಸ್ವಲ್ಪವಾಗಿದ್ದು ಮಾಹಿತಿ ನಮಗೆ ಬೇಕಲ್ಲ ಅಂತ ಹೇಳಿ ನಮ್ಮ ಈ ಭಾಗದ ಹಿರಿಯರಾದಂತಹ ಅಬ್ದುಲ್ ರಹಮಾನ್ CH ಅವರು ಇರ್ಬೋದು, ಅಬ್ದುಲ್ ರಹಮಾನ್ ಬಲಕ ಇರ್ಬೋದು, ಇಬ್ಬಾಯಿಸ್ ಇರ್ಬೋದು, ಹಾಗೂ ಹಿರಿಯರಲ್ಲಿ ಕೆಲವು ಮಾಹಿತಿಗಳನ್ನು ನಾನು ಕೇಳಿ ತಿಳ್ಕೊಂಡಿದ್ದೇನೆ. ಆ ಪ್ರಯುಕ್ತವಾಗಿ ಆ ಸಂದರ್ಭದಲ್ಲಿ ಅಹಮದ್ ಕುಂಜಿ ಅವರ ಮಕ್ಕಳು ಹಮೀದಕ್ಕ ಮರಣ ಹೊಂದಿದ್ದಾರೆ, ಅಬ್ಬಾಸ್ ಇದ್ದಾರೆ. ಅದೇ ಇನ್ನೊಂದು ಮನೆ ಹಸನ್ ಕುಂಜಿ, ಹಸಂಚ ಅಂತ ಹೇಳ್ತೇವೆ, ಹುಸೈನ್ಚ ಅಂತ ಹೇಳ್ತೇವೆ. ಹಸೈನ್ಚ ಮತ್ತು ಹುಸೈನ್ಚ ಅವರಿಬ್ಬರ ಅವರದ್ದು ಮನೆ ಮತ್ತು ಅವರ ಮಕ್ಕಳು. ಮೂಸಾಕ ಅವರ ಮಕ್ಕಳಿದ್ದಾರೆ, ಇಬ್ರಾಹಿಂ ಅವರು, ಮೈದೀನ್ ಅವರು, ಮತ್ತು ಬೀಡಿ ಅಬ್ದುಲ್ ಚರ್ ಅವರ ತಂದೆ, ಅವರ ಮನೆ ಇತ್ತು ಆ ಸಂದರ್ಭದಲ್ಲಿ. ಮತ್ತು ಇಸ್ಮಾಯಿಲ್ ಹಮ್ಜಾ ಮತ್ತು ಹಮೀದ್ ಉಸ್ತಾದ್ರವರ ಮನೆ ಆ ಸಂದರ್ಭದಲ್ಲಿತ್ತು. ಅಬ್ದುಲ್ ರಹಮಾನ್ CH, ಅಬ್ದುಲ್ ರಹಮಾನ್ ರವರು ನಮ್ಮ ಬಲಕದ ಅವರ ಮನೆ ಇತ್ತು ಆ ಸಂದರ್ಭದಲ್ಲಿ. ಮತ್ತು ಉಮರ್ ಕುಂಜ್ ಅವರ ನಮ್ಮ ಹನೀಫು, ಈಗ ಅಸ್ರಫ್ ಅವರಿದ್ದಾರೆ. ಮತ್ತು ಪೊಡಿಚ್ಚ ಮತ್ತು ಇಬ್ಬಾಯ್ಚ ಅಂದರೆ ಬಶೀರ್ ಅವರ ತಂದೆ ಮತ್ತು ಖಾದರ್ ಅವರ ತಂದೆ. ಈ ಸೀಮಿತ ಒಂದು 7-8 ಮನೆ ಇದ್ದಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಈ ಒಂದು ಪ್ರದೇಶದಲ್ಲಿ ಒಂದು ಮಸೀದಿ ಆಗಬೇಕು, ಮದ್ರಸಾ ಆಗಬೇಕು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಇದೇ ಸ್ವಲ್ಪ ಕೆಳಗೆ ಆ ಸಂದರ್ಭದಲ್ಲಿ ಒಂದು ಸಣ್ಣ ಒಂದು ಟೆಂಟ್ ಹಾಕ್ಕೊಂಡು ಮದ್ರಸವನ್ನು ಪ್ರಾರಂಭ ಮಾಡಿದ್ದರು. ಅದೇ ಸಂದರ್ಭದಲ್ಲಿ ನಮ್ಮ ಈಗಿರುವಂತಹ ಆದಮ್ ಉಸ್ತಾದ್ರವರು ಮತ್ತು ಅರ್ಕಾನದ ಉಸ್ತಾದ್ರವರು ಇಲ್ಲಿಗೆ ಬಂದು ಇದೊಂದು ಸಣ್ಣದಾದ ಒಂದು ಸ್ಥಾಪನೆ ಮಾಡಬೇಕು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಒಂದು ಸಣ್ಣದಾಗಿ ಪ್ರಾರಂಭ ಮಾಡಿದಂತಹ ಮಸೀದಿ ಮದ್ರಸ ಅದು ಮುಂದೆ ಹೋಗಿ ಸ್ವಲ್ಪ ಅಂಗನವಾಡಿ ಕೂಡ ಇದರಲ್ಲಿ ಕಟ್ಟಡದಲ್ಲಿ ಅಂಗನವಾಡಿ ಕೂಡ ನಡೆಯಿತು. ಹೀಗೆ ಮುಂದುವರಿಸಿದ ಪ್ರಥಮವಾಗಿ ನಮಗೆ ಈ ಕಮಿಟಿಗೆ ಅಧ್ಯಕ್ಷರಾಗಿ ಮರಣ ಹೊಂದಿದಂತಹ ಹಮೀದ್ ಚರ್ ಅವರಿದ್ದರು, ಇಬ್ರಾಹಿಚರ್ ಅವರು ಅಧ್ಯಕ್ಷರಾಗಿದ್ದರು, ಅಬ್ದುಲ್ ಚರ್ ಅವರು ಅಧ್ಯಕ್ಷರಾಗಿದ್ದರು. ಹೀಗೆ ಮುಂದುವರಿದು CH ಮೈದೀನ್ ಅವರು ಕೂಡ ಅಧ್ಯಕ್ಷರಾಗಿದ್ದರು. CH ಅಬ್ದುಲ್ ರಹಮಾನ್ ಇದ್ದರು ಅಧ್ಯಕ್ಷರಾಗಿ. ಅಬ್ದುಲ್ ಚರ್ ಅವರು ಬಲಕ ನಮ್ಮ ನಾಸಿರ್ ಅವರ ತಂದೆ, ಅವರು ಕೂಡ ಅಧ್ಯಕ್ಷರಾಗಿದ್ದರು. ಅಜೀಜ್ ಅವರು ಅಧ್ಯಕ್ಷರಾಗಿದ್ದರು. ಈಗಿರುವ ಅಧ್ಯಕ್ಷರಾದಂತಹ ಇಕ್ಬಾಲ್ ರವರು. ಹೀಗೆ ಮುಂದುವರಿಯುತ್ತಾ 37 ವರ್ಷಗಳು ದಾಟುತ್ತಾ ಈ ಒಂದು ಸುಂದರವಾದ ಮಸೀದಿ ಇಲ್ಲಿ ಈಗ ನಿರ್ಮಾಣವಾಯಿತು. ಇದಕ್ಕಿಂತ ಮುಂಚೆ ಒಂದು 10-18 ವರ್ಷಕ್ಕಿಂತ ಮುಂಚೆ ಮಂಗಳೂರಿನ ಒಂದು ದಾಣಿ ಕೂಡ ನಮಗೊಂದು ಸಣ್ಣದಾದ ಒಂದು 50 ಜನರಿಗೆ ನಮಾಜ್ ಮಾಡುವಂಥ ಮಸೀದಿಯನ್ನು ಕೂಡ ಆ ಸಂದರ್ಭದಲ್ಲಿ ನಿರ್ಮಿಸಿ ಕೊಟ್ಟಿದ್ರು. ಹೀಗೆ ಮುಂದುವರಿದು ಇದು ಸಾಕಾಗಲ್ಲ, ಈಗ ಇಲ್ಲಿ 58 ಮನೆ ಈಗ ಇದೆ, ಮಸೀದಿ ಸಣ್ಣದಾಯಿತು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಒಂದು ಸುಸಜ್ಜಿತವಾಗಿರಬೇಕು. ಆ ನಿಟ್ಟಿನಲ್ಲಿ 2023 ಡಿಸೆಂಬರ್ ಅಲ್ಲಿ ಒಂದು ಮೀಟಿಂಗ್ ಎಲ್ಲ ಮಾಡಿಕೊಂಡು 2024 ಜನವರಿ 3ರಂದು ನಮ್ಮ ತೋಕಸ್ತಾದ್, ನಮ್ಮ ಕಾಜಿ, ಮಂಗಳೂರಿನ ಕಾಜಿ ತೋಕಸ್ತಾದ್ರವರ ಒಂದು ಗಣ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ಇದಕ್ಕೆ ಶಿಲಾನ್ಯಾಸದ ಕಾರ್ಯಕ್ರಮವು ನಡೆಯಿತು. ಆ ಸಂದರ್ಭದಲ್ಲಿ ಇರ್ಷಾದ್ ದಾರಿಮಿ ಮಿತಬೈಲ್ ಮತ್ತು ನಮ್ಮ ಆಗಿನ ನಮ್ಮ ಮಸೀದಿಯ ಕೇಂದ್ರ ಜುಮಾ ಮಸೀದಿಯ ಖತೀಬರಾದ ಇಬ್ರಾಹಿಂ ದಾರಿಮ್ ಅವರು ಹಾಗೂ ಇಲ್ಲಿರುವಂಥ ಎಲ್ಲರೂ ಸೇರಿಕೊಂಡು ಆ ಸಂದರ್ಭದಲ್ಲಿ ಶಿಲಾನ್ಯಾಸವನ್ನು ಮಾಡಿಕೊಂಡು ಈ ಒಂದು ಇಷ್ಟ ತನಕ ನಾವು ನಡೆದಿದ್ದೇವೆ. ನಮಗೆ ಈ ಮಸೀದಿಯನ್ನು ಕಟ್ಟಲು ಪ್ರೇರಣೆ ನೀಡಿದವರು ನಮ್ಮ ಕುಲಶೇಖರದ ಹಮೀದಾಕರ್ ಅವರು. ನಮ್ಮ ನೌಫಲ್ ಮತ್ತು ಖಾದರ್ ಅವರ ಶಿಫಾರಸಿನ ಮೇರೆಗೆ ಅವರು ತನ್ನ ತಂದೆಯ ಹೆಸರಿನಲ್ಲಿ ಒಂದು ಮಸೀದಿ ಕಟ್ಟಬೇಕು ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಒಂದು 10 ಲಕ್ಷ ರೂಪಾಯಿಯನ್ನು ಆ ಸಂದರ್ಭದಲ್ಲಿ ನಮಗೆ ತಂದು ನೀಡಿದರು. ಈ 10 ಲಕ್ಷ ರೂಪಾಯಿದಲ್ಲಿ ಮಸೀದಿ ಆಗುವುದಿಲ್ಲ, ನಿಮಗೆ ಯಾವ ರೀತಿ ಬೇಕು ಅದನ್ನು ಆ ರೀತಿಯಾಗಿ ಫೌಂಡೇಶನ್ ಎಲ್ಲ ಮಾಡಿಕೊಂಡು ಸುಸಜ್ಜಿತವಾದ ಒಂದು ಮಸೀದಿ ನಿರ್ಮಾಣಕ್ಕೆ ಅವರು ಪೂರ್ಣ ಸಹಕಾರವನ್ನು ನೀಡಿದ್ದರಿಂದಾಗಿ ಪ್ರಪ್ರಥಮವಂತವಾಗಿ ನಮಗೆ 10 ಲಕ್ಷ ರೂಪಾಯಿ ನೀಡಿದ್ದರಿಂದಾಗಿ ಈ ಮಸೀದಿಯ ಫೌಂಡೇಶನ್ ಕೆಲಸವು ಸಾಧಾರಣ ಆಗ್ತಾ ಬಂತು. ಮುಂದಕ್ಕೆ ಒಂದು 5-6 ತಿಂಗಳು ಹಾಗೆ ನಿಂತು ಹೋಯಿತು. CH ಮೈದೀನ್ ರವರು ಇದನ್ನು ನಾನು ನನ್ನ ಕೈಯಿಂದ ಎಷ್ಟು ಆಗತ್ತೆ ಅಷ್ಟು ಮಾಡಿ ಕೊಡ್ತೇನೆ ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಅವರು ಕೂಡ ಒಂದು ಪ್ರಯತ್ನ ಮಾಡಿ ಅವರು ಕೂಡ ಒಂದು ಸ್ಲ್ಯಾಬ್ ಹೊರಗೆ ಅದನ್ನು ಹೀಗೆ ಅವರು ಕೂಡ ಬೇರೆ ಎಲ್ಲರ ಹತ್ರ ಕೇಳಿಕೊಂಡು ಸ್ಲ್ಯಾಬ್ ಹೊರಗೆ ಅದನ್ನು ಕೂಡ ಮಾಡಿಸಿಕೊಟ್ರು. ಮತ್ತೆ ಹಾಗೆ ಸ್ಟಕ್ ಆಯಿತು. ಮತ್ತೆ ನಮ್ಮ ಕಮಿಟಿಯವರು ಒಂದು ಬಿಲ್ಡಿಂಗ್ ಕಮಿಟಿ ಅಂತ ಮಾಡಿದ್ರು. ಒಂದು 30 ಜನರ ಸದಸ್ಯರನ್ನು ಅದರಲ್ಲಿ ಇಟ್ಟು ನಮ್ಮ ನಾಸಿರ್ ಬಲಕರ್ ಅವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ನಮ್ಮ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರು ಅದರಲ್ಲಿ ಕಾರ್ಯದರ್ಶಿಗಳಾಗಿ ಅಜಾನ್ಗಳಾಗಿ ಎಲ್ಲರೂ ಸೇರಿಕೊಂಡು ಊರವರ ಪರ ಊರವರ ಎಲ್ಲರ ಸಹಕಾರದೊಂದಿಗೆ ಸಂಘ ಸಂಸ್ಥೆಗಳಿರ್ಬೋದು, ಬ್ಲೂ ಲೈನ್ ಇರ್ಬೋದು, ಡೆಕ್ಕನ್ ಇರ್ಬೋದು, AK ಇರ್ಬೋದು, ಬಂದಿರತಕ್ಕಂಥ ಇಲ್ಲಿರುವಂಥ ಪ್ರತಿಯೊಬ್ಬರು ತನ್ನ ಕೈಯಲ್ಲಿ ಎಷ್ಟು ಸಾಧ್ಯ ಉಂಟ ಅದು ಯುವಕರಿರಲಿ, ಕಿರಿಯರಿರಲಿ, ಹಿರಿಯರಿರಲಿ ಎಲ್ಲರೂ ಸೇರಿ ಒಂದು ಹತ್ತಿರ ಒಂದು 50ರಿಂದ
60 ಲಕ್ಷ ರೂಪಾಯಿ ತನಕ ಆಗ್ಬೋದು ಅಂದಾಜು, ಅದನ್ನು ಈಗಾಗಲೇ ವಹಿಸಿದ್ದಾರೆ. ಇನ್ನು ಮುಂದಿನ ಹಂತವಾಗಿ ಒಂದು ಹೊರಗಿನ ಒಂದು ಪೇಂಟಿಂಗ್, ಮತ್ತೊಂದು 10 ಕಿಟಕಿಗೆ ಅದಕ್ಕೆ ಶಟರ್ ಪಟ್ಟಿ ಆಗಬೇಕು, ಮತ್ತೆ 2 ಡೋರ್ ಆಗಬೇಕು. ಒಂದು ಸ್ವಲ್ಪ ಕೆಲಸ ಇದೆ, ಅದು ಅಷ್ಟು ಕೆಲಸ ಬಾಕಿ ಆಗಿದೆ. ಅದನ್ನು ಕೂಡ ನಾವು ಹೀಗೆ ಮುಂದುವರಿಸಿಕೊಂಡು ಹೋಗಬೇಕು. ಯಾವ ನಿಟ್ಟಿನಲ್ಲಿ ಆಗ್ತಾ ಇದೆ ನಿಮ್ಮೆಲ್ಲರ ಸಹಕಾರದೊಂದಿಗೆ ಅದನ್ನು ಕೂಡ ನಾವು ಮುಂದುವರಿಸಿಕೊಂಡು ಹೋಗುವ, ಅದು ಕೂಡ ಎಲ್ಲರೂ ಸಹಕಾರವನ್ನು ನಾವು ಈಗಾಗಲೇ ಯಾಚಿಸುತ್ತಾ, ಮುಂದಿನ ಹಂತದಲ್ಲಿ ಮಸೀದಿ ಕೆಲಸ ಅಂದ್ರೆ ಅದು ನಿರಂತರ ನಡೀತಾ ಇರಬೇಕಂತೆ. ಅದಕ್ಕೋಸ್ಕರ ಈ ಕೆಲಸ ಪೂರ್ಣಗೊಂಡ ತಕ್ಷಣವೇ ಇನ್ನು ನಿಮಗೆ ಗೊತ್ತಿರ್ಬೋದು, ಈಗ ಪ್ರತಿಯೊಂದು ಮನೆಯಲ್ಲಿ ಕೂಡ 1-2 ಮಕ್ಕಳಿದ್ದಾರೆ. ಅಂದ್ರೆ ಈಗ 57 ಮನೆ ಆದ್ರೆ 100 ಮಕ್ಕಳಾಯ್ತು. ಆ ಮದ್ರಸ ನಮಗೆ ಸಾಕಾಗಲ್ಲ. ಆ ಮದ್ರಸ ಕೂಡ ಒಂದು ರಿನೋವೇಷನ್ ಆಗಬೇಕು. ಅದೇ ರೀತಿ ಈ ಮಸೀದಿಯನ್ನು ಮೇಂಟೆನೆನ್ಸ್ ಮಾಡಬೇಕಾದ್ರೂ ಕೂಡ ಅದಕ್ಕೆ ಕೂಡ ಖರ್ಚಿದೆ. ಆ ನಿಟ್ಟಿನಲ್ಲಿ ಒಂದು ಕಮರ್ಷಿಯಲ್ ಬಿಲ್ಡಿಂಗು ಒಂದು ಬಾಡಿಗೆ ಬರುವ ಹಾಗೆ, ಅದರ ಮೇಲ್ಗಡೆ ಒಂದು ಮದ್ರಸ, ಈ ರೀತಿ ಮಾಡಬೇಕಂತ ಒಂದು ಸಣ್ಣದಾದ ಒಂದು ಐಡಿಯಾ ಇಟ್ಕೊಂಡಿದ್ದೇವೆ. ಇನ್ಶಾ ಅಲ್ಲಾ ಎಲ್ಲರೂ ದುಆದೊಂದಿಗೆ ಅದು ಕೂಡ ಪೂರ್ಣಗೊಳ್ಳಲಿ ಅಂತ ನಾವು ಆಶಿಸ್ತೇನೆ. ಅದು ಕೂಡ ತಮ್ಮೆಲ್ಲರ ಸಹಕಾರವನ್ನು ಯಾಚಿಸುತ್ತಾ, ಇದು ಸಣ್ಣದಾಗಿ ನನಗೆ ಸಿಕ್ಕಿದ ಮಾಹಿತಿಯನ್ನು ನಾನು ನಿಮ್ಮ ಮುಂದೆ ಇಟ್ಟಿದ್ದೇನೆ. ಇದರಲ್ಲಿ ಇನ್ನೂ ಕೂಡ ಏನಾದರೂ ತಪ್ಪಿದ್ರೆ ನನ್ನನ್ನು ಕ್ಷಮಿಸಿ, ಯಾರಾದ್ರೂ ಹೆಸರು ಬಿಟ್ಟು ಹೋಗಿದ್ರು ಕೂಡ ನನ್ನನ್ನು ಕ್ಷಮಿಸಬೇಕಾಗಿ ವಿನಂತಿಸ್ತಾ ಇದ್ದೇನೆ. ಮುಂದಿನ ಹಂತದಲ್ಲಿ ನಮ್ಮ ಸ್ಪೀಕರ್ ಸಾರ್ ಹೇಳಿದ ಹಾಗೆ ಎಲ್ಲರೂ ಒಗ್ಗಟ್ಟಾಗಿ ಸೌಹಾರ್ದತೆಯುತವಾಗಿ ನಡೆದುಕೊಂಡು ಹೋದರೆ ಒಂದು ಪ್ರದೇಶ, ಒಂದು ಗ್ರಾಮ, ಒಂದು ರಾಜ್ಯ, ಒಂದು ದೇಶ ಉನ್ನತ ಮಟ್ಟಕ್ಕೆ ಏರ್ತದೆ ಎನ್ನುವ ನಿಟ್ಟಿನಲ್ಲಿ ಎಲ್ಲರೂ, ಅದಕ್ಕೋಸ್ಕರ ನಾವೆಲ್ಲರೂ ಸಹಕರಿಸೋಣ. ನನಗೆ ನೀಡಿದಂಥ ಅವಕಾಶಕ್ಕಾಗಿ ನಾನು ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸ್ತಾ ನನ್ನ ಮಾತನ್ನು ಮುಗಿಸ್ತಾ ಇದ್ದೇನೆ. ಇಬ್ರಾಹಿಂ ದಾರಿಮಿ ಉಸ್ತಾದರು ನಮ್ಮ ಈ ಪಜಿರಿ ಪರಿಸರದಲ್ಲಿ ಸುಮಾರು 13 ವರ್ಷಗಳ ಕಾಲ ಖತೀಬರಾಗಿ ಸೇವೆ ಸಲ್ಲಿಸಿದ್ದು, ಈಗ ಪ್ರಸ್ತುತ ಹಂಡೇಲ್ ಮಸೀದಿಯಲ್ಲಿ ಖತೀಬರಾಗಿ ಕಾರ್ಯನಿರ್ವಹಿಸ್ತಾ ಇದ್ದಾರೆ. ಅವರನ್ನು ನಾನು ನಸೀಹತ್ಗಾಗಿ ಪೋಡಿಯಂಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ತಆಲಾ ವಬರಕಾತುಹು. ಬಿಸ್ಮಿಲ್ಲಾಹಿ ವಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫಿ ರಸೂಲಿಲ್ಲಾಹ್ ವಅಲಾ ಆಲಿಹಿ ವಸಹ್ಬಿಹಿ ಅಲ್ಫಾಯಿಜೀನ ಬಿರಿದಲ್ಲಾಹ್, ಅಮ್ಮಾ ಬಅದ್. ബഹുമാനവും ആദരവും നിറഞ്ഞ പാത്തൂർ ഉസ്താദ് അവറുകളെ, ഈ സഭാ അധ്യക്ഷൻ ആദം ദാരിമി ഉസ്താദ് അവറുകളെ, സ്റ്റേജിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാർ, നാട്ടിലെ നേതാക്കന്മാർ, രക്ഷിതാക്കൾ, സദസ്സിൽ ഒരുമിച്ച് കൂടിയ സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് സുന്ദരമായ ഒരു പള്ളി ഇവിടെ ഉണ്ടാക്കുവാനും അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു ഇനി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു നമുക്ക് ഒരുക്കി തന്ന മഹത്തായ അള്ളാഹുവിൻ്റെ ഭവനമാണ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. സ്വാഗത പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടതുപോലെ നമ്മുടെ നാട് എന്ന് മാത്രമല്ല എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സന്തോഷിക്കുന്ന നല്ല ഒരു ദിവസമാണ് ഇന്ന്. കാരണം നമ്മുടെ സ്വന്തം ഒരു വീടുണ്ടാക്കി അത് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷത്തിനേക്കാൾ ഏറെ നാം സന്തോഷിക്കേണ്ടുന്ന ഒരു അവസരമാണിത്. കാരണം നാം ഉണ്ടാക്കുന്ന ഭവനങ്ങൾ നമ്മൾ താമസിക്കാൻ വേണ്ടി മാത്രം, ആ നാം ഉണ്ടാക്കുന്ന ഭവനങ്ങളിൽ, വീടുകളിൽ നാം ഇഅ്തികാഫിന്റെ നിയത്ത് ചെയ്താൽ നമുക്ക് കൂലി കിട്ടൂല. അതേ അവസരം പള്ളിയിലേക്ക് വന്ന് നാം അള്ളാഹുവിന്റെ പ്രീതി, കൂലി ആഗ്രഹിച്ചും കൊണ്ട് പള്ളിയിൽ താമസിക്കുമ്പോൾ നാം അറിയാതെ തന്നെ നമുക്ക് കൂലി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നാം ഭാഗ്യവാന്മാരാണ്. പ്രത്യേകിച്ചും പാവങ്ങളുള്ള നാട്ടുകാർ. പണക്കാർ സ്വർഗത്തിൽ കടന്ന് 500 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് പാവപ്പെട്ടവർ സ്വർഗത്തിൽ കടന്ന് എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പണക്കാർ സ്വർഗത്തിൽ കടക്കുക എന്നാണ്. അതുകൊണ്ട് നാം സ്വർഗാവകാശികളാണെങ്കിൽ ആദ്യമായി സ്വർഗത്തിലേക്ക് പോകുന്നവരായിരിക്കും നാം. ദുനിയാവിൽ കഷ്ടപ്പാടിന്റെ കാരണം കൊണ്ട് നമുക്ക് വിഷമമുണ്ടെങ്കിലും, പണക്കാരുടെ ജീവിതം കണ്ട് നമുക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിലും സബൂർ ചെയ്യുക. അള്ളാഹു സാബിരീങ്ങളോട് കൂടെയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ.
സ്നേഹമുള്ളവരെ, നമുക്ക് പള്ളി എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ പള്ളിക്ക് പണ്ടത്തവർ ആ പള്ളിയെ ബഹുമാനിക്കുന്ന ആ രൂപത്തിൽ പള്ളിയെ ബഹുമാനിക്കാത്ത ഒരു ചുറ്റുഭാഗത്തിലാണ് നാം ഉള്ളത്. പണ്ടെല്ലാം പള്ളിയുടെ വാതിൽ തന്നെ, നിങ്ങൾ ഇന്ന് ബന്ദർ പള്ളിയിലേക്ക്, സീനത്ത് ബക്ഷിലുള്ള ബന്ദർ പള്ളിയിലേക്ക് പോയി നോക്കിയാൽ കാണാം, ഉള്ളിലെ പള്ളിയിലേക്ക് കടക്കുമ്പോ, അകത്തെ പള്ളിയിലേക്ക് കടക്കുമ്പോ നേരെ ഒരാൾക്ക് കടന്നു പോകാൻ സാധിക്കൂല. താഴ്മയോടുകൂടെ തല ബഗ്ഗിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. കാരണം അതിന്റെ വാതിലും അങ്ങനെ തന്നെയാണ്. അത് അങ്ങനെ ഉണ്ടാക്കാനുള്ള കാരണം തന്നെ, പള്ളി എന്ന് പറഞ്ഞാൽ അത് ഭയത്തിന്റെയും അള്ളാഹുവിനെ പേടിക്കേണ്ടുന്ന, അള്ളാഹുവിന്റെ കൂലി ആഗ്രഹിച്ച് പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ വേണം. പള്ളിയിൽ സംസാരിക്കാൻ പാടില്ല. ദുനിയാവിന്റെ സംസാരങ്ങൾ പള്ളിയിൽ അധികരിക്കൽ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാകുന്ന നാം പള്ളിയുടെ പുറത്ത് സംസാരിക്കുന്നതിനേക്കാൾ ഏറെ പള്ളിയുടെ അകത്താണ് സംസാരിക്കുന്നത്. ഇന്ന് ഈ ഉദ്ഘാടനത്തോടു കൂടെ വലിയ ഒരു സന്ദേശമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത്, ഞാൻ വരുമ്പോ പള്ളിയുടെ ജമാഅത്ത്, അസർ നിസ്കാരത്തിന്റെ ജമാഅത്ത് കഴിഞ്ഞിരുന്നു. എന്തോ ബുദ്ധിമുട്ടായിട്ട് എത്തുമ്പോൾ ലേട്ടായതാണ്. ഞാൻ രണ്ടാമത്തെ ജമാഅത്ത് നടക്കുമ്പോ യാസീന് ഓതി മൈക്കയിൽ ഓതാൻ തങ്ങളും ഉസ്താദന്മാർ ആരും സമ്മതിച്ചില്ല. നിസ്കാരം തീരുന്നത് വരെയും മൈക്ക് ഉപയോഗിക്കാതെ മല്ലേ ഓതി. കാരണം പള്ളി ബിദ്അത്ത് മഖ്സൂദ്, പള്ളി കൊണ്ടുള്ള ഉദ്ദേശം നിസ്കാരമാണ്. മറ്റുള്ള ഇബാദത്തുകൾ പള്ളിയിൽ ചെയ്യാമെങ്കിലും നിസ്കാരത്തിനിക്ക് കോട്ടം വരുന്ന, നിസ്കരിക്കുന്നവനിക്ക് ബുദ്ധിമുട്ടാക്കുന്ന ഒരു പ്രവർത്തനവും പള്ളിയിൽ ഉണ്ടാകാൻ പാടില്ല. പള്ളിയിൽ ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ ബോക്സും വെച്ച് ഒച്ചത്തിൽ ഭയങ്കര ബൊബ്ബയിട്ട് നിസ്കരിക്കുന്നവനിക്ക് ഒരു നിലക്കും നിസ്കരിക്കാൻ കഴിയാതെ നാം ബുദ്ധിമുട്ടാക്കിയാൽ നമ്മുടെ മെയിൻ ഉദ്ദേശം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അതിശയപ്പെടണ്ട. നിങ്ങൾ വിചാരിക്കും ഇയാൾ പോയിട്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ എന്നെ സലഫിയായാം. സലഫിയല്ല, സുന്നിസമാണ് പറയുന്നത്. ഫതുഹുൽ മുഈൻ മുതലുള്ള എല്ലാ ഫിഖഹിന്റെ കിതാബുകൾ നോക്കിയാലും കാണാം, നിസ്കരിക്കുന്നവനിക്ക് ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യവും പള്ളിയിൽ എന്നല്ല, പള്ളിന്റെ പുറത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിലും നിസ്കരിക്കുന്നവനെ വസ്വാസാക്കുന്ന ഒരു കാര്യവും നിസ്കരിക്കുന്ന സമയത്ത് ഒച്ചത്തിൽ ചെയ്യരുത്. അത് കഴിഞ്ഞതിന് ശേഷം ഇനി ഒരാൾ ജമാഅത്ത് കയ്യോളം കാത്തിട്ട് ജമാഅത്ത് കഴിയുമ്പോൾ ഹദ്ദാദ് നടക്കുന്ന അപ്പൊ പോയിട്ടാണെങ്കിൽ നിസ്കരിക്കണോ, ഓന്റെ ഹദ്ദാദിനെ മെല്ലെ ആക്കണോ എന്നുള്ള ഉദ്ദേശത്തിൽ വരുന്ന അത് കറാഹത്താണ്. ഒച്ചപ്പാടുള്ളിടത്ത് പോയിട്ട് നിസ്കരിക്കലും കറാഹത്താണ്. ശരിക്കും പഠിച്ചു വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ പള്ളിയിലേക്ക് കടക്കുമ്പോൾ വുളു ഉണ്ടാക്കിയിട്ട് നല്ല നിയ്യത്തോടു കൂടെ വലതുകാല് വെച്ച് ബിസ്മില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക എന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് കടന്നതിന് ശേഷം 2 റക്അത്ത് തഹിയ്യത്ത് നിസ്കരിക്കണം. മറ്റുള്ള മദർസർ അവർക്കുള്ള അമ്പലങ്ങളിലേക്ക് പോകുമ്പോ തേങ്ങ ഉടച്ചു കൊണ്ടുപോകും, ഊദബത്തി കൊണ്ടുപോകും, കുംകുമം കൊണ്ടുപോകും. അങ്ങനെയുള്ള കാണിക്കയല്ല മുസ്ലിമീങ്ങളാകുന്ന നമുക്കുള്ളത്. നാം പള്ളിയിൽ പ്രവേശിച്ചാൽ റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് 2 റക്അത്ത് നിസ്കരിക്കുക. സലാത്തു തഹിയ്യത്ത് എന്നാണ് ആ നിസ്കാരത്തിന്റെ പേര്. നിങ്ങളെല്ലാവരും അറിയുന്നവരാണ്. ഞാൻ ഉണ്ടാകുന്ന കാലത്ത് പലവട്ടവും നിങ്ങളോട് ഞാൻ ഉണർത്തിയതാണ്. അങ്ങനെ 2 റക്അത്ത് നിസ്കരിക്കണം. നിസ്കാരത്തിന്റെ കൈയൊട്ടി വജ്ഹത്തും ഫാത്തിഹയും ഓതിയതിന് ശേഷം 1-ാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതുക. 2-ാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു ഓതുക. അങ്ങനെ നിസ്കരിക്കണം. ഇനി നിസ്കരിക്കാൻ നിങ്ങൾക്ക് പ്രവേശിക്കുമ്പോ ഇനി ഇഖാമത്ത് കൊടുക്കാൻ 1 മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത് എങ്കിൽ ആ നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചാൽ ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയ ഉടനെ നിങ്ങൾക്ക് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടാനുള്ള സമയം കിട്ടൂല, ലേറ്റായി പോകുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ പള്ളിയിൽ കേറി നിൽക്കുക, ഇരിക്കരുത്.
പള്ളിയിൽ കയറി നിൽക്കുക, ഇഖാമത്ത് കൊടുക്കുന്നത് വരെ ഇരിക്കാതെ നിന്ന് പിന്നെ ഫർദ് നിസ്കാരത്തിൽ കൂടുക. എന്നാൽ കറാഹത്ത് വരൂല. പള്ളിയിൽ കയറി സ്വലാത്തു തഹിയ്യത്ത് നിസ്കരിക്കാതെ പള്ളിയിൽ ഇരിക്കൽ കറാഹത്താണ്. ആ കറാഹത്ത് പോകാൻ വേണ്ടി, തഹിയ്യത്തിന്റെ കൂലി കിട്ടാൻ വേണ്ടിയും മറ്റുള്ള നിസ്കാരങ്ങൾ, ആ നിസ്കാരങ്ങളെ കൊണ്ട് തഹിയ്യത്തിന്റെ കൂലിയും കിട്ടും. അതുകൊണ്ട് സമയമുണ്ടെങ്കിൽ ഈ 2 റക്അത്ത് നിസ്കരിക്കണം. ഇനി ഒരാൾ പള്ളിയിലേക്ക് കയറിയത്, നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാകും, എന്തോ ശുചി നേരാക്കാൻ പള്ളിയിലേക്ക് കയറിയതാണ്, അല്ലെങ്കിൽ വേറെ എന്തോ ആവശ്യത്തിന് വേണ്ടി പള്ളിയിലേക്ക് കയറിയതാണ് എങ്കിൽ അവിടെ ഉളു ഉണ്ടായിട്ടില്ല, അയാൾക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല. പുറത്ത് വരുമ്പോൾ പിന്നെ രണ്ടാമത്തേതായി. അപ്പൊ എന്താക്കണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം എന്ന് 4 പ്രാവശ്യം ചൊല്ലുക. അത് ബഖിയാത്തു സ്വാലിഹാത്താണ്. അത് ഈ തഹിയ്യത്ത് നിസ്കാരത്തിന്റെ സ്ഥാനത്ത് നിൽക്കുമെന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മൻ ബനാ ബൈതൻ അള്ളാഹുവിനിക്ക് ആരെങ്കിലും ഒരു പള്ളി ഉണ്ടാക്കിയാൽ, മസ്ജിദ്, ആരെങ്കിലും അള്ളാഹുവിനിക്ക് വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കിയാൽ, സ്വർഗത്തിൽ ഒരു വീട് ഈ പള്ളി ഉണ്ടാക്കിയതിന്റെ കാരണം കൊണ്ട് അവനിക്ക് നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പള്ളിയിലേക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളെ കൊണ്ട്, എന്തെല്ലാം വാക്കുകളെ കൊണ്ടും പണങ്ങളെ കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും എന്തെല്ലാം കാര്യങ്ങളെ കൊണ്ട് ആരെല്ലാം സഹായിച്ചിട്ടുണ്ടോ പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. പള്ളിക്ക് വേണ്ടി സഹായിച്ചവർക്ക് നീ സ്വർഗത്തിൽ ഭവനം നൽകപ്പെടുന്നവരെ കൂട്ടത്തിൽ നമ്മുടെ ഈ ചെന്നൈകോടി അല്ലെങ്കിൽ മലക്ക ഈ സ്ഥലത്തുള്ള പള്ളിക്ക് സഹായിച്ചവരെയും നീ പെടുത്തണേ അല്ലാഹ്. അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാഹ്. പക്ഷെ എല്ലാം ചെയ്യുന്നത് റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമാകണം. ഞാൻ പ്രസിഡന്റായപ്പോ ഞാൻ ചെയ്യണം ഒരു വാശിയോടുകൂടെ, അല്ലെങ്കിൽ ഞാൻ സെക്രട്ടറി ആവുമ്പോ അനക്ക് പേര് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ എന്നുള്ള ആ അനാനീയത്ത് വന്നാൽ പോയെന്നെ, മനുഷ്യൻ പോയെന്നെ. അതുകൊണ്ട് ഒരു മഹാന്റെ അടുക്കലേക്ക് ഒരാൾ പോയിട്ട് പറഞ്ഞല്ല, അല്ല എനിക്ക് ഞാൻ നന്നാവാൻ വേണ്ടി ദ്വാരക്കണോ ഉസ്താദേ. അപ്പൊ ആ മഹാന് പറഞ്ഞല്ല അയാളോട്, ഞാനും ഇരിക്കണം നീ നന്നാകണമെങ്കിൽ. എന്തും മനസ്സിലായില്ല. അങ്ങനെ അന്ന് പോയി. പിന്നെ കുറെ കാലം കഴിഞ്ഞതിന് ശേഷവും രണ്ടാമതും ആ മഹാനെ കണ്ടപ്പോ ഇയാള് പറഞ്ഞു, ഞാൻ നന്നാവാൻ വേണ്ടിട്ട് ദ്വാരക്കണം ഉസ്താദേ. അപ്പോഴും പറഞ്ഞത് ഞാൻ മരിക്കണം നീ നന്നാകണമെങ്കിൽ. എന്തും മനസ്സിലായില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഒരു പ്രാവശ്യം കണ്ടപ്പോഴും പറഞ്ഞു, ഞാൻ നല്ലവനാകാൻ വേണ്ടി ദുആ ചെയ്യണം മഹാനവറുകളെ. അപ്പോൾ പറഞ്ഞത്, ഞാൻ എന്ന് പറയുന്ന കിബിർ, അനാനീയത്ത് നിന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ട്. ആ ഞാൻ അനാനീയത്ത് മരിക്കണം, അതില്ലാണ്ടാകണം, എന്നാലാണ് നീ നന്നാകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് അഹംഭാവം, കിബിർ ഉണ്ടാകാൻ പാടില്ല. ഒരു സമൂഹത്തിൽ നാം പ്രവർത്തിക്കുമ്പോ എപ്പോഴും റാഹത്തിലും ഐക്യത്തിലും വേണം എന്ന് പറഞ്ഞാൽ, നീ ശല്യ പോലെ കേട്ടെങ്കിൽ മാത്രം നിനക്ക് ഐക്യം, നീ പറഞ്ഞതുപോലെ നീ പറയുന്ന അഭിപ്രായത്തിന് പിന്താങ്ങിയെങ്കിൽ മാത്രം നിനക്ക് ഐക്യം അല്ല. എല്ലാം പൊരുത്തപ്പെട്ട് ക്ഷമിക്കേണ്ട സ്ഥലത്ത് ക്ഷമിച്ച്, അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. എത്രയോ സന്ധികൾ നിങ്ങൾ മനസ്സിലാക്കിയതാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയ സന്ധി പോലുള്ള എത്രയോ കരാറുകൾ നാം പരിശോധിച്ചു നോക്കിയാൽ ഐക്യത്തിന് വേണ്ടി, നമ്മുടെ ദീനിന്റെ ആ നിലനിൽപ്പിന്റെ വേണ്ടി എത്രയോ ക്ഷമിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ നാടുകളിൽ ഒരു കമ്മിറ്റി വരുമ്പോ ആ കമ്മിറ്റിയിൽ തന്നെ ഭിന്നാഭിപ്രായമായി പോയാൽ എന്തെല്ലാം ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ ചെല്ലതുപോലെ തന്നെ ആകണമെന്ന് പറയാതെ എല്ലാവർക്കും വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് അത് സംബന്ധിച്ച് എന്റെ ന്യൂനതകളെ മനസ്സിലാക്കി ഞാൻ ക്ഷമിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടില്ലാണ്ടായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഭാവമുള്ളത് കൊണ്ട് നിങ്ങൾ വന്നപ്പോൾ എല്ലാവരെയും കണ്ട് വളരെയധികം സന്തോഷമായി പോയി. വളരെയധികം സ്നേഹിക്കുന്ന ഞാൻ ഇവിടുന്ന്
ഈ നാട്ടിൽ നിന്ന് പോയാലും എപ്പോഴും എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളാണ് നിങ്ങൾ, മുഅ്മിനാത്തുകളാണ് നിങ്ങൾ, എനിക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്നേഹത്തിന്റെ കാരണം കൊണ്ട് ആ പരസ്പരം സ്നേഹിച്ചാൽ സ്വർഗത്തിൽ കടക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സ്നേഹിതന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ പെടുത്തി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടട്ടെ. എനിക്ക് വേണ്ടി എത്രയോ ആൾക്കാർ സഹായിച്ചവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്. പടച്ചവനെ എല്ലാവരെയും നീ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണമേ അല്ലാഹ്. ഈ പരിപാടിക്ക് വേണ്ടി വിളിച്ചതിനും ഇവിടെ വന്ന് സംസാരിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു തന്നതിനും ഈ കമ്മിറ്റി ഭാരവാഹികൾക്കും നാട്ടുകാർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഐക്യത്തിലും റാഹത്തിലും സന്തോഷത്തിലുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ വാങ്ങുന്നു. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. ಅತಿಥಿಗಳಾಗಿ ಆಗಮಿಸಿದಂತಹ ಶ್ರೀ ವಿಜಯ್ ಪಜೀರು, ಅಧ್ಯಕ್ಷರು ಶ್ರೀಕೃಷ್ಣ ಭಜನಾ ಮಂಡಳಿ ಪಜೀರು, ಇವರಿಗೆ ನಾನು ಆತ್ಮೀಯವಾಗಿ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಾನು ಸ್ವಾಗತ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಹಾಗೇನೆ ಮುಂದಕ್ಕೆ ನಮ್ಮನ್ನ ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಲಿದ್ದಾರೆ ರೋಷನ್ ಡಿಸೋಜಾ, ಮಾಜಿ ಉಪಾಧ್ಯಕ್ಷರು ಮೆರ್ಸಿಯಮ್ಮ ಚರ್ಚ್ ಪಜೀರು. ಇವರನ್ನ ತಮಗೆಲ್ಲ ಈ ಶುಭ ಸಂಜೆಯ ಶುಭ ನಮನಗಳನ್ನು ಕೋರುತ್ತಾ, ಮುಯ್ಯುದ್ದೀನ್ ಮಸೀದಿ ಚೆನ್ನೈ ಕೋಡಿ ಬಳಕ ಪಜೀರು ಈ ನೂತನ ಮಸೀದಿಯ ಉದ್ಘಾಟನಾ ಸಮಾರಂಭದಲ್ಲಿ ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಎಲ್ಲ ಧಾರ್ಮಿಕ ಮುಖಂಡರ ಆಶೀರ್ವಾದವನ್ನು ಬೇಡುತ್ತಾ, ವೇದಿಕೆಯಲ್ಲಿರುವಂತಹ ಎಲ್ಲ ಗಣ್ಯರಿಗೂ ನಮಸ್ಕರಿಸುತ್ತಾ, ವೇದಿಕೆ ಮುಂಭಾಗದಲ್ಲಿರುವಂತಹ ಎಲ್ಲ ಊರ ಮಹನೀಯರಿಗೆ ತಮಗೆ ಗೌರವವನ್ನು ಸಲ್ಲಿಸುತ್ತಾ, ಮೊದಲನೇದಾಗಿ ಇವತ್ತೊಂದು ಸುಂದರ ಮಸೀದಿ ಈ ಭಾಗದಲ್ಲಿ ನಿರ್ಮಾಣವಾಗಿದೆ. ಇದರ ಹಿಂದೆ ಶ್ರಮಿಸಿದಂತಹ ಎಲ್ಲರಿಗೂ ಕೂಡ ಅಭಿನಂದನೆ ಮತ್ತು ನಾನು ಶುಭಾಶಯಗಳನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ದೇವರ ಭಯವೇ ಜ್ಞಾನದ ಆರಂಭ ಅಂತ ಕರೀತೇವೆ. ನಮಗೆ ಜ್ಞಾನ ಪಡೆಯಬೇಕು ಅಂತ ನಾವು ತುಂಬಾ ಆಸೆ ಪಡ್ತೇವೆ, ಆಕಾಂಕ್ಷೆಗಳನ್ನು ಇಡ್ತೇವೆ, ಬಹಳಷ್ಟು ಕಸರತ್ತುಗಳನ್ನು ಮಾಡ್ತೇವೆ. ಆದ್ರೆ ಅದಕ್ಕೆ ಮೂಲ ಬೇಕು ದೇವರ ಭಯ. ಈ ದೇವರ ಭಯ ಬೇಕು ಅಂತಾದ್ರೆ ಇಂತಹ ಧಾರ್ಮಿಕ ಕೇಂದ್ರಗಳು ಬಹಳ ಪ್ರಮುಖ ಪಾತ್ರವನ್ನ ವಹಿಸ್ತದೆ. ಅದು ಮಸೀದಿ ಇರಬಹುದು, ಚರ್ಚ್ ಇರಬಹುದು, ಅಲ್ಲ ದೇವಸ್ಥಾನ ಇರಬಹುದು. ಪ್ರತಿಯೊಂದು ಧಾರ್ಮಿಕ ಕೇಂದ್ರಗಳು ಜನರಲ್ಲಿ ಗ್ರಾಮ ಸುಭಿಕ್ಷೆ ಆಗಬೇಕು ಅಂತಾದ್ರೆ ಅವರಲ್ಲಿ ದೇವರ ಭಯವನ್ನ ಮೊದಲನೇದಾಗಿ ಬೆಳೆಸ್ತದೆ. ಅದರ ಪರಿಣಾಮವಾಗಿ ಜ್ಞಾನ ಆರಂಭ ಆಗ್ತದೆ. ಇಲ್ಲಿ ಪಕ್ಕದಲ್ಲಿ ಧಾರ್ಮಿಕ ಶಿಕ್ಷಣದ ಮದರಸ ಕೇಂದ್ರ ಇದೆ. ಈ ಕೇಂದ್ರದಲ್ಲಿ ಈ ವಿದ್ಯಾರ್ಥಿಗಳಿಗೆ ಧಾರ್ಮಿಕ ಶಿಕ್ಷಣವನ್ನು ನೀಡುವಂತ ಸಂದರ್ಭದಲ್ಲಿ ಅವರಲ್ಲಿ ಆ ದೇವರ ಭಯ ಮೊದಲನೇದಾಗಿ ಮೂಡಿದ್ರಿಂದ ಅವರು ಜ್ಞಾನ ಪಡೆಯಲಿಕ್ಕೆ ಪ್ರಾರಂಭ ಆಗ್ತದೆ. ಆದ್ದರಿಂದ ಯಾವುದೇ ಒಂದು ಪ್ರದೇಶ ಅಭಿವೃದ್ಧಿ ಆಗಬೇಕಿದ್ರೆ ಆ ಪ್ರದೇಶದಲ್ಲಿ ಆ ಧಾರ್ಮಿಕ ಕೇಂದ್ರಗಳ ಪಾತ್ರ ಮಹತ್ತರವಾಗಿದೆ. ಈ ಧಾರ್ಮಿಕ ಕೇಂದ್ರ ಆಗಬೇಕಿದ್ರೆ ಇದರ ಹಿಂದೆ ಹಲವಾರು ಜನ ತಾವು ಶ್ರಮಿಸಿದ್ದೀರಿ, ಹಲವಾರು ಹಿರಿಯರು ತ್ಯಾಗ ಮಾಡಿದ್ದೀರಿ. ನಿಮ್ಮ ಧನ ಸಹಾಯ ಇರಬಹುದು, ನಿಮ್ಮ ಶ್ರಮ ಇರಬಹುದು, ನಿಮ್ಮ ಎಲ್ಲ ರೀತಿಯ ಸಹಕಾರ ಕೊಟ್ಟು ಇದನ್ನು ಈ ಒಂದು ಸುಂದರ ರೂಪ ಬರಲಿಕ್ಕೆ ಸಾಧ್ಯ ಆಗಿದೆ. ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಇಲ್ಲಿ ಏನೆಲ್ಲ ತಾವು ಯೋಜನೆಗಳನ್ನು ಮಾಡಿದ್ದೀರಿ ಅದೆಲ್ಲವೂ ಯಶಸ್ವಿಯಾಗಲಿ. ತಮಗೆಲ್ಲರಿಗೂ ಮತ್ತೊಮ್ಮೆ ವಂದನೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ, ಅವಕಾಶಕ್ಕಾಗಿ ನಾನು ವಂದಿಸುತ್ತಾ, ನನ್ನ ಎಲ್ಲ ಕ್ರೈಸ್ತ ಬಾಂಧವರ ಪರವಾಗಿ ತಮಗೆ ನಾನು ಶುಭಾಶಯಗಳನ್ನು ಸಲ್ಲಿಸ್ತೇನೆ. ವಂದನೆಗಳು, ಧನ್ಯವಾದಗಳು. ಈ ಒಂದು ಮಸೀದಿಯನ್ನ ತಮ್ಮ ದಿವ್ಯ ಹಸ್ತದಿಂದ ಉದ್ಘಾಟಿಸಿದಂತಹ ಅಲ್ಹಾಜ್ ಪಿ ಅಹಮದ್ ಮುಸ್ಲಿಯಾರ್, ಸಂಯುಕ್ತ ಕಾಜಿ ಪಾತೂರ್ ಅವರು. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಬಿಸ್ಮಿಲ್ಲಾಹಿರ್ ರಹಮಾನಿರ್ ರಹೀಮ್. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. والصلاة والسلام على سيدنا محمد أشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يأمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة إلى آخر الآية. صدق الله العلي العظيم. أحب البلاد إلى الله مساجدها وأبغض البلاد إلى الله أسواقها. صدق رسول الله صلى الله عليه وسلم. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ, പ്രഗത്ഭരായ പണ്ഡിതന്മാരെ, ഉസ്താദന്മാരെ, മുന്നിൽ നിൽക്കുന്ന സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ ഇനിയൂടെ ആശംസ പ്രസംഗം ചെയ്യാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നുമില്ല. അതുകൊണ്ടൊന്ന് വേറെ നിങ്ങളെ കണ്ട് ഒരു സലാം പറഞ്ഞു പോകാമെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സഹോദരൻ നമുക്ക് കേട്ട് മനസ്സിലാക്കിയതുപോലെ ഈ ചെന്നൈ കൂടി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ മുമ്പ് ഒരിക്കൽ ചെറിയ അന്ന് വന്നിരുന്നു. അപ്പോൾ ചെറിയ പള്ളിയാണ്, മദ്രസ ഒന്നും ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ നല്ല മനോഹരമായ ഒരു പള്ളി നമുക്കിവിടെ നിർമ്മിക്കുകയും ഇന്ന് അത് ഉദ്ഘാടനം ചെയ്യുകയും വഖഫ് ചെയ്യുകയും ചെയ്യാൻ സാധിച്ചു. റമദാനിന് മുമ്പ് പടച്ചവൻ തൗഫീഖ് ചെയ്തു. അൽഹംദുലില്ലാ വളരെ സന്തോഷമാണ്. നമുക്ക് മനസ്സിലാക്കിയതുപോലെ പള്ളി എന്നത് ഈ ലോകത്തിൽ ഒരുപാട് ഭൂമിയിൽ ഒരുപാട് പള്ളികളുണ്ട്, മസ്ജിദുകളുണ്ട്. എന്താണ് പള്ളി എന്ന് പറയുന്നതിന്റെ സ്ഥാനം, അതിന്റെ ബഹുമാനം, മഹത്വം ദാരിമിസ്താദൊക്കെ പറഞ്ഞില്ല. സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് പള്ളി എന്ന് പറയുന്നത്. ഉസ്താദ് പറഞ്ഞതുപോലെ പള്ളി എന്ന് പറഞ്ഞാൽ പള്ളിയിൽ കടന്നുകൊണ്ട് ഏച്ചിക്കാഭിനയിച്ച് ചെയ്തുകൊണ്ട് അല്പസമയം ഇരിക്കുക എന്നത് വലിയ ഇബാദത്താണ്. പള്ളിയിൽ കയറിയിട്ട് നിസ്കരിക്കേണ്ട, വിക്രി ചെല്ലണ്ട, തസ്ബീഹ് ചെല്ലണ്ട, വെറും ഇരിക്കൽ തന്നെ വലിയ ഇബാദത്താണ്. അതാണ് ഏച്ചിക്കാഫ് എന്ന് പറയുന്നത്. ഒരല്പസമയം നിയത്ത് ചെയ്തു, ഞാൻ ഈ പള്ളിയിൽ അള്ളാഹുവിന് വേണ്ടി ഈ പള്ളിയിൽ ഏച്ചിക്കാഫിനെ ഞാൻ കരുതിയെന്ന് നിയത്ത് ചെയ്തുകൊണ്ട് പള്ളി ഇരിക്കുക, ഒരു 5 മിനിറ്റ് കുറച്ച് സമയം ഇരിക്കുക എന്ന് തന്നെ വലിയ ഇബാദത്താണ്. അത് മാത്രവുമല്ല, ഉസ്താദ് ദാരിമി ഉസ്താദ് പറഞ്ഞതുപോലെ ഇദാ ദഖല അഹദുകുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅതൈൻ. പള്ളിയിൽ കടന്നു കഴിഞ്ഞാൽ പള്ളിനെ ബഹുമാനിച്ചുകൊണ്ട് തഹയ്യത്ത് എന്ന് പറയുന്ന 2 റക്അത്ത് നിസ്കാരം. റസൂൽ പറയുന്നു, നിങ്ങൾ ആരും ഒരാൾ പള്ളിയിൽ കടന്നു കഴിഞ്ഞാൽ ആരും ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅതൈൻ, 2 റക്അത്ത് നിസ്കരിക്കാതെ പള്ളി ഇരിക്കരുത്, കറാഹത്താണ്. പറഞ്ഞില്ലേ, ഏത് നിസ്കരിച്ചാലും തഹിയ്യത്ത് ബിടുമെന്ന്. അങ്ങനെ പള്ളിന്റെ മഹത്വമാണ് പറയുന്നത്. അങ്ങനെ പള്ളിയിൽ ഉളു ചെയ്തുകൊണ്ട് പള്ളിയിൽ ഇരിക്കുമ്പോൾ ആ പള്ളിയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് ദുആരക്കുമെന്നാണ് അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഒരാളെ പള്ളിയിരിക്കുമ്പോൾ നിസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പള്ളിയിരിക്കുമ്പോൾ ഉളു ചെയ്തുകൊണ്ട് പള്ളിയിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ മലായികത്തുകൾ പടച്ചവനോട് ദ്വാരക്കുന്ന, പടച്ചവൻ അള്ളാഹു മഗ്ഫിർ ലഹു, ഈ പള്ളിയിലിരിക്കുന്ന ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണമെന്നുണ്ട്. അല്ലാഹു മഗ്ഫിർ, അല്ലാഹു മർഹംഹു, റഹ്മാനായ റബ്ബേ ഈ മനുഷ്യർക്ക് നീ റഹ്മത്ത് ചെയ്യണം. അല്ലാഹുമ്മ തൂബ് അലൈഹി, അവന്റെ തൗബയെ സ്വീകരിക്കണം എന്ന് നമുക്ക് വേണ്ടി അല്ലാഹുവിന്റെ മലായികത്തുൽ കിറാം പടച്ചവനോട് ദുആരക്കും. അതാണ് പള്ളിന്റെ സ്ഥാനം, പള്ളിന്റെ ബഹുമാനം. പള്ളി അല്ലാത്ത സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ, നിസ്കരിക്കുകയാണെങ്കിൽ ഈ പള്ളിന്റെ മഹത്വം കിട്ടുന്നില്ല. പള്ളി ഇരിക്കുക എന്ന്, പള്ളിയിൽ കടന്ന് ഇരിക്കുക എന്നതിന് വലിയ ഇബാദത്താണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പള്ളിക്ക് വേണ്ടി, ഇന്നത്തെ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ, ചെറുപ്പക്കാർ, വയസ്സുള്ളവർ, ഒരുപാട് ആളുകൾ അധ്വാനിച്ചിട്ടുണ്ട്. ശരീരം കൊണ്ട് അധ്വാനിച്ചവര്, അതുപോലെ പൈസ കൊണ്ട് സാമ്പത്തികമായും ശാരീരികമായും അധ്വാനിച്ചവർ, കഷ്ടപ്പെട്ടവർ, എല്ലാവരുടെ പ്രവർത്തനം, അതിന് വേണ്ടി കഷ്ടപ്പെട്ട എല്ലാ പ്രവർത്തനവും റബ്ബ് സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് ദുനിയാവും ആഖിറത്തിലും ഫലപ്പെടുന്ന സാലിഹ അമലുകളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പിടിച്ചു തരട്ടെ. അതിന്റെ ബർക്കത്തോടെ നമ്മുടെ എല്ലാ വിഷമങ്ങളും, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് സുഖത്തിലും സന്തോഷത്തിലും ബർക്കത്തും ഖൈറും അള്ളാഹു ആക്കി തരട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ ശാരീരികമായ തങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഇന്ന് റമദാനാണ് വരുന്നത്, 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇൻഷാ അല്ലാഹ് ചൊവ്വാഴ്ചയാണ് 29, മാസം കണ്ടാൽ ബുധനാഴ്ചയായിരിക്കും, അല്ലെങ്കിൽ വ്യാഴാഴ്ചയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ സൂമൂ ലിറുയതി വഅഫ്തിറൂ ലിറുയതി. നിങ്ങൾ റമദാനിന്റെ ദിനാവ് കണ്ടാൽ നോമ്പ് നോക്കണം, അതുപോലെ ശവ്വാലിന്റെ പിറവി കണ്ടാൽ നോമ്പ് മുറിക്കണം. ഇനി കണ്ടില്ലെങ്കിൽ ഫാക്കിമിലു ഇദ്ദത ശഅബാന 30 യൗമ, കണ്ടില്ലെങ്കിൽ ശഅബാൻ മാസം 30 പൂർത്തിയാക്കി, പിന്നെ 30 പിന്നെ ഇവിടെ നിലാവ് കാണേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് കണ്ടില്ലെങ്കിൽ വ്യാഴാഴ്ചയാണ്
റമദാൻ റബ്ബ് സുബ്ഹാനഹു വ തആല ആ റമദാൻ നമുക്ക് എത്തിച്ചു തരികയും അത് ഒരുപാട് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആഫിയത്ത് തരട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ഖുർആൻ ദിക്ർ തസ്ബീഹ് ചെയ്ത് കൊണ്ടു ഒരുപാട് ഇബാദത്ത് പിരിപ്പിക്കാനുള്ള റാഹത്തും ആഫിയത്തും നമുക്ക് എല്ലാവരും റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു തരട്ടെ. ഇവിടെ എല്ലാ രോഗം നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമാർ, മക്കള്, സഹോദരന്മാർ, സഹോദരിമാർ, അതുപോലെ ഒരുപാട് രോഗി നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മുടെ നാട്ടുകാർ, അതുപോലെ നമ്മളോട് ബന്ധപ്പെട്ടവർ ഒരുപാട് ആൾ രോഗത്തിൽ കിടക്കുന്നവരുണ്ട്. അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നവരുണ്ട്. അവരൊക്കെ ഒരുപാട് ആളുകൾ രോഗം ശിഫയാമെന്ന് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് അവരുടെ നമ്മളുടെ എല്ലാ ഏത് രോഗമാണെങ്കിലും പടച്ചവരാണ് ഷാഫി, പടച്ചവരാണ് ഷാഫിയായ അല്ലാഹു. എല്ലാ നിലക്കുള്ള രോഗവും മാറ്റി കാമില ശിഫ നൽകി അവരുടെ ഇബാദത്തുമായി ആഫിയത്തോടു കൂടെയുള്ള റാഹത്തോടു കൂടെയുള്ള ദീർഘായുസ് അവർക്കും നമുക്കും റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു തരട്ടെ. എല്ലാ ആഫത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമ്മയും അവരോട് ബന്ധപ്പെട്ടവരും റബ്ബ് സുബ്ഹാനഹു വ തആല കാത്ത് സലാമത്താക്കട്ടെ. നമ്മുടെ ഈമാൻ അല്ലാഹു സലാമത്താക്കി തരട്ടെ. ഈമാൻ ജീവിച്ചുകൊണ്ട് അവസാനിക്കുമ്പോൾ കാമില ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദിന്റെ കലിമത്ത് ചൊല്ലി സ്വർഗ്ഗം കണ്ട് ചിരിച്ചു മരിക്കുന്ന സാലിഹീങ്ങളിലും സജ്ജനങ്ങളിലും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും പിടിച്ചു തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിലയ്ക്കെല്ലാ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ವಬರಕಾತು. ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದಂತಹ ಮಾಜಿ ಮೊಹಸಿನ್ ಸಾದಿಕ್ ಮುಸ್ಲಿಯಾರ್ ಅವರು ಕೂಡ ನಮ್ಮೊಂದಿಗಿದ್ದ ಅವರು ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಾನು ಸ್ವಾಗತವನ್ನು ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಹಾಗೆಯೇ ಇನ್ನೋರ್ವ ಅತಿಥಿ ಜನಾಬ್ ಶಾಹುಲ್ ಹಮೀದ್ ಸಾಂಬಾರ್ ತೋಟ PW ಕಾಂಟ್ರಾಕ್ಟರ್ ಅವರು ಕೂಡ ನಮ್ಮೊಂದಿಗೆ ಸೇರ್ಕೊಂಡಿದ್ದಾರೆ. ಅವರಿಗೂ ಕೂಡ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನಾನು ಸ್ವಾಗತವನ್ನ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಮುಂದಕ್ಕೆ ನಮ್ಮನ್ನ ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಲಿದ್ದಾರೆ ಅಬ್ದುರ್ರಹಮಾನ್ ಫೈಜಿ ಖತೀಬರು ರಹಮಾನ್ ಜುಮಾಸ್ ಮಸೀದಿ ಪಜೀರು. ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫಿ ರಸೂಲಿಲ್ಲಾಹ್ ವ ಅಲಾ ಆಲಿಹಿಲ್ ಫಾಯಿಮಿಯಲ್ಲಾಹ್ ಅಮ್ಮಾ ಬಅದ್. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വ ഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരവും ബഹുമാനവുമുള്ള ഫാത്തൂർ ഉസ്താദ് ഖാദി അവറുകളെ, മറ്റിവിടെ സ്റ്റേജിൽ ഉപവിഷ്ടരായ നമ്മുടെ സ്റ്റേജ് അധ്യക്ഷനായ ദാരിമി ഉസ്താദ് അവറുകളെ, അതുപോലെ നമ്മുടെ മാജി ഖത്തീബായ ഇബ്രാഹിം ദാരിമി ഉസ്താദ് അവറുകളെ, മറ്റിവിടെ നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖസാനി എല്ലാവരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. മാത്രമല്ല ഈ നാട്ടുകാരായ എല്ലാ ആൾക്കാരും ഈ പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി വന്നെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പെണ്ണുകളും വന്നെത്തിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും തക്കതായ അർഹമായ പ്രതിഫലം അല്ലാഹു നൽകുമാറാകട്ടെ. നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത് അല്ലാഹുവിന്റെ പള്ളിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. ഒരു പുരയുടെ ഉദ്ഘാടനമല്ല, ഒരു ഓഫീസിന്റെ ഉദ്ഘാടനമല്ല, ഒരു കോളേജിന്റെ ഉദ്ഘാടനമല്ല. ലോകത്തിൽ വച്ച് ഏറ്റവും അല്ലാഹുവിന് പ്രിയപ്പെട്ട ഖൈറായ ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് പള്ളിയാണ്. മഹാനായ അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഷറുൽ ബിഖായി അസ്വാഖുഹാ വ ഖൈറുൽ ബിഖായി മസാജിദുഹാ. ഏറ്റവും ഷർറായ സ്ഥലം എവിടെ എന്ന് ചോദിച്ചാൽ അത് അങ്ങാടിയാണ്, ബജാറാണ്. ഏറ്റവും ഖൈറായ, ഏറ്റവും അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അത് പള്ളിയാണ്. ഇതിനേക്കാൾ ശ്രേഷ്ഠമുള്ള പള്ളി ലോകത്ത് ഒരു ബിൽഡിങ്ങും ഇല്ല, ഒരു സ്ഥലവുമില്ല. ഈ സാധാരണ പള്ളിയേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമുള്ള പള്ളി മൂന്നുണ്ട്. ഒന്ന് മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ നബവി. മസ്ജിദുൽ ഹറാം മക്കത്തെ കാബ ഉള്ള പള്ളിയാണ്. പിന്നെ മസ്ജിദുൽ മദീന, മദീനത്തെ പള്ളി. പിന്നൊന്ന് മസ്ജിദുൽ അഖ്സ, മൂന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത്. ഒരാള് പള്ളിന്റെ അകത്ത് രണ്ടരക്കായ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ എവിടെയും നിസ്കരിക്കാം. പക്ഷേ ആ മൂന്ന് പള്ളിന്ന് ഏതോ ഒരു പള്ളിന്റെ അകത്ത് അവൻ നിയത്താക്കിയാൽ, രണ്ടരക്കായ നിസ്കരിക്കുന്നു നിയത്താക്കിയാൽ അവിടെ തന്നെ പോയി നിസ്കരിക്കണം.
മറ്റുള്ള എല്ലാ പള്ളിക്കും ഒരേ സ്ഥാനമാണ്. ലാ തുശദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ. 3 പള്ളിക്കല്ലാണ്ട് വേറെ പള്ളിക്ക് ഇതുപോലത്തെ സ്ഥാനം ഇല്ല. ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ളത് ആ 3 പള്ളിക്ക് മാത്രമാണ് എന്ന് അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എനിക്ക് സമയമില്ല, കാരണം അവിടെ പള്ളിയിൽ ആരും ഇല്ല. എനിക്ക് ഞാൻ തന്നെ പോകണം. ഇപ്പോൾ ബാങ്കിലും അതുപോലെ തന്നെ നിസ്കാരത്തിന് ഞാൻ തന്നെ പോകണം. അതുകൊണ്ട് സുദീർഘമായൊന്നും സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഈ മഹത്തായ അള്ളാഹു ഇഷ്ടപ്പെട്ടതായ ഈ പള്ളി ഉണ്ടാക്കാൻ ഈ കറിയന്റെ പേര് ചെന്നൈകോടി എന്ന് പറയുന്ന ഈ കറിയക്കാർ എല്ലാവരും കൂടിയിട്ട്, അത് മാത്രമല്ല ധാനികളാകുന്ന എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയ ഒരു പള്ളിയാണ് ഇത്. പണക്കാരും അല്ലാത്തവരും പാവപ്പെട്ടവരും എല്ലാവരും കൂടിയിട്ട് ഈ അള്ളാഹുവിന്റെ പള്ളിയെ അവർ നിർമ്മിച്ചു. ഇതിന് നാം എന്ത് ചെയ്യണം? പവിത്രമാകുന്ന റമദാൻ വരാൻ വേണ്ടി പോകുകയാണ്. റമദാൻ മാസം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും സന്തോഷം പ്രകടിപ്പിച്ചാൽ നരകത്തിൽ നിന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ ശരീഅത്തിനെ ഹറാമാക്കുമെന്ന് അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെയുള്ളതായ ഒരു മാസം വരാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ ഈ പവിത്രമായ പള്ളി ഉണ്ടാക്കിയിട്ട് നമുക്ക് കൂലി ലഭിക്കണം. ഇതുവരെ ഞങ്ങൾ പള്ളി അല്ലാത്ത സ്ഥലത്ത് നിസ്കരിച്ചതാണെന്ന് വിചാരിച്ച് നിങ്ങൾ നല്ലൊരു പള്ളി ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ചെറിയവരും വലിയവരും എല്ലാവരും തന്നെ കഴിയുന്നത്ര സഹായം ചെയ്തിട്ട് നിങ്ങൾ എന്താക്കി പള്ളി നിർമ്മിച്ചു. അല്ലാഹു സുബ്ഹാനഹു തആല ഇതിന് തക്കതായ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു എല്ലാവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ. ഇതിന് പരിപൂർണമായി ഇനിയും പണികളൊക്കെ ബാക്കിയുണ്ട്. ഇത് പൂർത്തിയാക്കാൻ അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, വമൻ യുഅല്ലിം ശആയിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അള്ളാഹു ബഹുമാനിച്ച എല്ലാത്തിനും ബഹുമാനിക്കണം. അള്ളാഹു ബഹുമാനിച്ച സ്ഥലങ്ങളാകുന്ന പള്ളികൾ, അതുപോലെ തന്നെ കഅബ, അതുപോലെ മഖ്ബറകൾ, ഇതെല്ലാം തന്നെ അത് അള്ളാഹു ബഹുമാനിച്ച സ്ഥലങ്ങളാകുന്നു. ബഹുമാനിച്ച ആൾക്കാർ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, അതുപോലത്തെ ശുഹദാക്കൾ, സ്വാലിഹീങ്ങളെല്ലാം തന്നെ അള്ളാഹു ബഹുമാനിച്ച ആൾക്കാരാണ്. അവരെയും ബഹുമാനിക്കാൻ നമ്മുടെ കടമയാണ്. അതുപോലെ തന്നെ മഖ്ബറകൾ, എന്ന് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം മസ്ജിദുൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു. ആ ചുറ്റുഭാഗത്ത് ബൈത്തുൽ മഖ്ദസിന്റെ ചുറ്റുഭാഗത്ത് ബർക്കത്ത് ചെയ്തിട്ടുണ്ട്. എന്താണ് അവിടെ ഉള്ളത്? ബർക്കത്ത് ചെയ്യാൻ അവിടെ മഖ്ബറകളാ ഉള്ളത്. അപ്പോൾ മഖ്ബറകളെയും ആൾക്കാരെയും സ്ഥലങ്ങളെയും എല്ലാം ബഹുമാനിക്കുന്നത് നമ്മുടെ കടമയാണ്. അങ്ങനെയുള്ള പവിത്രമാകുന്ന ഒരു സ്ഥലമാകുന്ന പള്ളി, ആ പള്ളിയിൽ നാം എന്ത് വേണം? സാധാരണ പുറയിലേക്ക് കടക്കുമ്പോൾ ചെല്ലുന്നത് പോലെയല്ല. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നവൈതുൽ ഇത്തികാഫി ഫീ ഹാദൽ മസ്ജിദ് അല്ലാഹുമ്മഗ്ഫിർ ലി ജമീഅ ദുനൂബി വഫ്തഹി അബ്വാബ റഹ്മതിക. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നവൈതുൽ ഇത്തികാഫി ഫീ ഹാദൽ മസ്ജിദ് എന്ന് പറയുക. എന്ന് വലത്തേക്കാൽ വെച്ചിട്ടുണ്ടാക്കുക, പള്ളിയിലേക്ക് കടക്കുക. അങ്ങനെ വഴിയെ കടന്ന പള്ളിയുടെ അകത്തുള്ള ബഹുമാനം നമുക്ക് കരസ്ഥമാക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ കയറി കൊണ്ട് ഒതുവെടുത്ത് 2 റക്അത്ത് നിസ്കരിക്കുക, തഹിയ്യത്ത് നിസ്കാരം. അതാണ് ബഹുമായി പള്ളിയുടെ അകത്ത്. പിന്നെ ആ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുകയോ ദുനിയവിയാ സംസാരിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഖുർആൻ പോലും ഓതാൻ പാടില്ല. നമ്മൾ ഉസ്താദ് അവർക്ക് പറഞ്ഞു, ദാനി ഉസ്താദൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണം. ബഹുമാനിക്കാണ്ടിരുന്നാൽ നമ്മുടെ എല്ലാ അമലുകളും എന്താകും? ഇല്ലാതാകും. അള്ളാഹു ബഹുമാനിക്കണം. അത് ഖൽബിന്റേതായിരിക്കുന്ന ഒരു ബഹുമാനമാകുന്നു, അത് ഇബാദത്താകുന്നു. തഖ്വന്റെ അത് ഖൽബിന്റെ ഒരു ഇബാദത്താകുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയമുള്ളവരെ, മംബന മസ്ജിദൻ ലില്ലാഹി തആല ബനല്ലാഹു ലഹു 70 ഖസ്റൻ ഫിൽ ജന്ന.
ഒരാള് പള്ളി ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ പള്ളിക്ക് വേണ്ടി സഹായിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു തആല ആഖിറത്തിന്റെ അകത്ത് 70 മാളികയെ കൊടുക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്താക്കുക, നാം അതിനു വേണ്ടിയിട്ട് സഹായിക്കുക, സഹകരിക്കുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു ഹദീസ് ഞാൻ പറയാം. ലാ സ്വലാത്ത ലിമൻ ഫീ ജാരിൽ മസ്ജിദ് ഇല്ലാ ഫീ മസാജിദ്. പള്ളിന്റെ ചുറ്റുഭാഗത്തുള്ള ആർക്കാർക്ക് പള്ളിയല്ലാതെ നിസ്കാരമില്ല. ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്കല്ല. ആണുങ്ങൾക്ക് പള്ളിന്റെ ചുറ്റുഭാഗത്തുള്ള 40 അപ്പുറയും 40 ഇപ്പുറയും 4 ഭാഗത്ത് 40 പുറക്കാർക്ക് നിസ്കാരം എവിടെയാണ്? പുറയിലല്ല, പിന്നെയോ പള്ളിയിലാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് ഇങ്ങനെയുള്ള പവിത്രമായ പള്ളിയിൽ വന്നുകൊണ്ട് റമദാനിലേക്ക് നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും ഈത്തികാഫിരിക്കുകയും ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിനു വേണ്ടി സഹായിച്ചതായ എല്ലാവർക്കും തക്കതായ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു തആല ഇരു വീട്ടിൽ അല്ലാഹു കൊടുക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇവിടെ കന്നഡത്തിലും അതുപോലെ മലയാളത്തിലും സംസാരിച്ചു. കുറച്ച് ടെക്നിക്കൽ മാത്രം കാര്യങ്ങൾ പറയാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ശുദ്ധ റമദാൻ വരുമ്പോ ഈ ഒരു ജാഗല് അൽഹംദുലില്ലാ നല്ല നിലക്കുള്ള പള്ളി നിർമ്മാണാക്കൂ. ഈ രായത്തങ്ങ വലിയ കഷ്ടപ്പെട്ടിട്ട് അൽഹംദുലില്ലാ നേരത്തെ കൂടെ അതിന് പൂർണ്ണമായ വിവരമുള്ള ഞങ്ങളെ ഒരാൾ ചെന്നൂടെ പൂർണ്ണമായിട്ട് കാത് കൊടുത്ത് ഈ രായത്തെ ഹിരിയമാറും അതുപോലെ വലിയ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ പള്ളിയാണ്. ഇനിയും ധാരാളം സ്വറമുള്ള ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാ റമദാനും വന്നോണ്ടുണ്ട്. സ്വതക്ക കൊടുക്കുക ഏറ്റവും വലിയ നല്ലൊരു അവസരമാണ്. റമദാണ് വേണ്ടത്. അപ്പോ റമദാനും വരുമ്പോ ഇപ്പൊ ഓതിയ ധാരാളം ഹദീസെല്ലാം ഉണ്ട്. ഒന്നും കൂടി ഓർമ്മയാക്കി ചൊല്ലെ. പിന്നെ മംബനാലില്ലാഹി ബൈതൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. അള്ളാഹുവിടെ പള്ളി ഒരാൾ നിർമ്മാണാക്കിയെങ്കിൽ അള്ളാഹു തആല സ്വർഗത്തിൽ വലിയ ഒരു ഭവനമാണ് കൊടുക്കാൻ. അപ്പോ ഈ ഹദീസിൽ ഒരാൾ വലിയ പള്ളി കെട്ടി കൊടുക്കണോട്ടല്ല, ഞങ്ങളെ കൊണ്ട് താക്കത്തില്ല, അത് അധികാളും താക്കത്തില്ലാത്ത ഭാഗ. അതേ സമയത്ത് നന്റെ കൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ ഒരു കിഞ്ചിത് സഹായം ഒരാള് എന്തും ഇപ്പൊ സഹായം ചൊല്ലുമ്പോ വെല്യാസരുണ്ട്. ഇപ്പൊ സഹായമല്ല ശരിയായുണ്ട്. എങ്ങനെ ചെന്നെങ്കില് വെല്യാസരുണ്ട് ഉസ്താദ് ചെല്ലു മങ്ങിലത്തെ അർജുണ്ട് എല്ലാവരും സഹായാക്കണോട്ടല്ലേ. ലാസ്റ്റ് മുക്കരിക്ക എണ്ണുമ്പത്തി 10 നോട്ട് 6 അപ്പൊ അതൊക്കെ കാത്തോണ്ടിക്ക് ഒരു അച്ചിലാറ വേണു ചെന്നിട്ട്. അപ്പൊ നാ ചെല്ലത് 10 നോട്ട് കൊടുക്കണ നന്റെ പോത്തോന്ന് 10 നോട്ട് അല്ല ചൊല്ലുടെ ഉദാഹരണം ചൊല്ലു. 10 കൊടുക്കണു തീരാണ് 10, 20 കൊടുക്കണു തീരാണ് 20, അവൻ 10 കൊടുക്കുക തീര. 50 കൊടുക്ക തീരുമാണ് 50 കൊടുക്കണം. 100 കൊടുക്ക തീരും 100 കൊടുക്കണം. 500 കൊടുക്കണം. വ്യത്യാസം സദക്കത്തിൽ വ്യത്യാസമുണ്ട്. എല്ലാവരും 10 കൊടുക്കൂടെ അല്ല. ഇതിന്റെ എല്ലാം 10 രൂപ ആയി. എല്ലാം 10 രൂപ ചെറിയ ചെറിയ ആയതുകൊണ്ട് സദക്കകൾ ഒരിക്കലും അങ്ങനെ ആയി പോകുക. സദക്കകൾ വിശാലമാകണം. അതുകൊണ്ട് 500 കൊടുക്കുക തീരുന്നു. 10 ലക്ഷം കൊടുത്ത ഒരാളുടെ പേര് പറ്റിരിച്ചെന്ന് 10 ലക്ഷം ഒരാൾ കൊടുത്തുറും. അത് വലിയൊരു സദക്കയാണ്. അള്ളാഹു ഇനി അയാൾ കൂട്ടി കൊടുക്കുക തൗഫീഖ് അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സദക്കകൾ നന്റെ കൊണ്ട് തീരെ സദക്ക വലിയാവും, ശരിയാവും തീര. ഒരു വിഷയം ഓർമ്മയാക്കി. രണ്ടാമത്തെ ഒരു വിഷയ പണ്ടല്ല അവയല്ല ഇന്ന് ചെറിയ ഒരു അവത്തൊരു പർത്ത് ചന്തയില്ല ഉൾഗ അല്ല ഐശ്വര്യം പൗത്ത പർത്ത് എന്തും ഇല്ല. ചെറിയ ഒരവ ഒരಬ್ಬ ചെണ്ട് ഈ ഔത്തറുൾക ഞങ്ങൾ 10 മക്ക പെഞ്ഞ ಎಲ್ಲ ഇതുൾക മെയ്യുന്നു അല്ലെ. ഒരു ഔത്തൽ മങ്ങിയിലാവും എല്ലാ പെൺമക്ക മങ്ങിയില ഇതേ കുത്തലാക്കിയത്. പക്ഷെ ഇണ്ട് അതല്ല പോയിട് ഇണ്ട് പർത്ത് നല്ല ഐശ്വര്യ ഉൾഗത്തിൽ എന്തും ഇല്ല. ഒരു മാപ്പില ഒരു പിഞ്ഞായി വലിയ ഒരു അക ഉൾഗത്താറും ഇല്ല. എനിക്ക് ഇഷ്ടവും ഇല്ല ആ ഒരു രൂപത്തിൽ ഉള്ളത്. അതേപോലെ പക്ഷെ ഹദീസില് നബി തങ്ങൾ ചൊല്ലു ഖിയാമത്ത് നാളും പറമ്പത്തകോ അതേ ഒരു അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. പള്ളിയല്ല ചന്ത, പള്ളി ചന്ത, പക്ഷെ പള്ളി ഉൾഗത്തിൽ ആളുമാറില്ല. ധാരാളം മുസഹഫുകൾ പള്ളിയിലുണ്ട്, ഓതുകാലുമാറില്ല. ധാരാളം അൽക്കാഫുകൾ വെള്ളിയാസരണ്ട് പള്ളിയിൽ മുഖരിക്ക തോറ്റിട്ട് വെക്കറ്, അത് ഓതുകാലുമാറില്ല. ആ ഒരു കാലഘട്ടത്താണ് നാണും നിങ്ങ ഉള്ളി. അതുകൊണ്ട് എല്ലാവരുടെ ചൊല്ലത് ഈ പള്ളിയുടെ ചന്താക്കനായി ഒന്നാമത്തെ സ്വറ ഞങ്ങൾ എല്ലാവരും പള്ളിക്ക് പറഞ്ഞു.
അതാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ ചന്ത. ആ ചന്ത വിട്ടിട്ട് രണ്ടാമത്തെ ഒരു ചന്തയാണ് മറ്റുള്ള എല്ലാ ചന്തകൾ. അതുകൊണ്ട് റമദാൻ പണ്ടേ പോകുന്ന റമദാനിലുള്ള ആ ഒരു തഖ്വ റമദാൻ കഴിഞ്ഞാൽ പിന്നെയും ഈ രായത്തിൽ ഉണ്ടാകണം. ഇനി ഒരിക്കലും ഈ ഒരു പള്ളി ഞങ്ങളെ കാരണം കൊണ്ടിട്ട് ഒരു ബന്ധാകൂടമ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നും നല്ലത് ഇല്ലാണ്ടാകൂടമ അങ്ങനെ ആവുക തീര നണ്ടുകൊണ്ട് എന്ത് ഈ പള്ളി ഇനിയും ഉഷാറാക്കൂ സാധ്യമാവുള്ളൂ, മദ്രസ ഇനിയും നല്ല ഉഷാറാക്കൂ സാധ്യമാവുള്ളൂ. ആ ഒരു രൂപത്തിൽ എല്ലാവരും ഇതിക്ക് വേണ്ടി പ്രവർത്തിക്കണോ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിക്ക് വേണ്ടി കഷ്ടബന്ധങ്ങ ഈ രായത്തെ ഹിരിയന്മാർ ഇപ്പോൾ ഉള്ള കമ്മിറ്റി രംഗ അങ്ങും അതുപോലെ ബിൽഡിംഗ് കമ്മിറ്റി എന്നിട്ട് ആ ഒരു കമ്മിറ്റി എല്ലാവർക്കും അള്ളാഹു താല വലിയ ബറക്കത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രം ചൊന്നിട്ടു അസ്സലാമു ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ವೇದಿಕೆಯ ಮೇಲೆ ಉಪಸ್ಥಿತರಿರುವಂತಹ ಧರ್ಮಗುರುಗಳೇ, ವೇದಿಕೆಯ ಮುಂಭಾಗದಲ್ಲಿರುವಂತಹ ಎಲ್ಲ ಸಜ್ಜನ ಬಂಧುಗಳೇ ಹಾಗೂ ಗೌರವಾನ್ವಿತ ಮುಖ್ಯ ಅತಿಥಿಗಳೇ, ಮುಯುದ್ದೀನ್ ಮಸೀದಿ ಚೆನ್ನೈಕೋಡಿ ಇವತ್ತು ಉದ್ಘಾಟನೆಗೊಂಡಿದೆ. ಈಗಾಗಲೇ ನಮ್ಮ ಧರ್ಮಗುರುಗಳು ಯಾವ ರೀತಿ ಮಸೀದಿಯ ಕಾರ್ಯವೈಖರಿ, ಯಾವ ರೀತಿ ನಾವು ಸಹೋದರತೆ ಹಾಗೂ ಎಲ್ಲರನ್ನು ಕೂಡ ಒಟ್ಟಿಗೆ ಸೇರಿಸಿ ಪ್ರೀತಿಸಿ ಬದುಕಿ ಬಾಳುವ ಬಗ್ಗೆಯೂ ಹಿರಿಯರಿಗೆ ನೀಡುವಂತಹ ಗೌರವದ ಬಗ್ಗೆಯೂ ಎಲ್ಲ ವಿಸ್ತಾರವಾಗಿ ತಿಳಿಸಿದ್ರು. ಒಂದು ಗಮನಿಸಿದೆ, ಯಾಕಂತ ಹೇಳಿದ್ರೆ ಆಗ ನಮ್ಮ ಹಿರಿಯರು ಧರ್ಮಗುರುಗಳು ಮಾತಾಡುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಎಲ್ರೂ ಕೂಡ ಮನಸ್ಸಿನಲ್ಲಿ ಪ್ರಾರ್ಥನೆಯನ್ನ ಮಾಡ್ತಾ ಇದ್ದೀರಿ. ಅದು ನಾವು ಹಿರಿಯರಿಗೆ ಕೊಡುವಂತಹ ಗೌರವ. ಈ ನಿಟ್ಟಿನಲ್ಲಿ ನಮ್ಮ ಊರು ಅಂತ ಹೇಳಿದಾಗ ಫಜೀರು, ಈ ಮಸೀದಿಗೆ ಬರುವಂತಹ ಸಂದರ್ಭದಲ್ಲಿ ಇಲ್ಲಿ ತೋರಿಸಿದಂತಹ ಪ್ರೀತಿ ಹಾಗೂ ನಮ್ಮನ್ನ ಸ್ವಾಗತಿಸಿದಂತ ರೀತಿ ನಿಜಕ್ಕೂ ತುಂಬಾ ಸಂತೋಷ ಆಗಿದೆ. ಈಗಾಗಲೇ ನಮ್ಮ ರೋಷನ್ ರವರು ತಿಳಿಸಿದ ಹಾಗೆ ಯಾರೆಲ್ಲ ಈ ಮಸೀದಿಯ ಒಂದು ಉದ್ಘಾಟನೆಗೆ ಅವಿರತ ಶ್ರಮ ಪಟ್ಟಿದಿರೋ, ನಿಜವಾಗಿಯೂ ಇವತ್ತು ನಿಮ್ಮ ಶ್ರಮ ಸಾರ್ಥಕ ಅನ್ನುವಂತ ಭಾವನೆ ಎದ್ದು ಕಾಣ್ತಾ ಇದೆ. ಅಷ್ಟು ಸುಂದರವಾಗಿ ಈ ಮಸೀದಿ ಮೂಡಿ ಬಂದಿದೆ, ಯಾವುದೇ ಎರಡು ಮಾತಿಲ್ಲ. ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಹೇಳಲೇಬೇಕು, ಯಾಕಂತ ಹೇಳಿದ್ರೆ ನಮ್ಮ ಊರು ಫಜೀರು ಅಂದ ನಂತರ ತಕ್ಷಣ ನಮ್ಗೆ ಎಲ್ಲ ನೆನಪಾಗುವುದು ನಮ್ಮ ರೆಹಮಾನಿಯ ಜುಮ್ಮಾ ಮಸೀದಿಯ 50ನೇ ವರ್ಷದ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಬಿಡುಗಡೆ ಮಾಡಿದಂತಹ ಸ್ಮರಣ ಸಂಚಿಕೆ. ಆ ಸ್ಮರಣ ಸಂಚಿಕೆಯಲ್ಲಿ ಫಜೀರಿನ ಬಗ್ಗೆ ಎಲ್ಲ ವಿವರಣೆಯನ್ನು ಕೂಡ ಕೊಟ್ಟಿದ್ದಾರೆ. ತುಂಬಾ ಸೊಗಸಾಗಿ ಆ ಸ್ಮರಣ ಸಂಚಿಕೆ ಮೂಡಿ ಬಂದಿದೆ. ಹಾಗೂ ಹಿಂದೂ ಮುಸ್ಲಿಂ ಕ್ರಿಶ್ಚಿಯನ್ ಅನ್ನುವಂತ ಭೇದ ಭಾವವಿಲ್ಲದೆ ಎಲ್ಲರೂ ಕೂಡ ಒಗ್ಗಟ್ಟಾಗಿ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿ ಕೂಡ ಭಾಗವಹಿಸುವಂತದ್ದು. ಅದರಲ್ಲಿ ಕೂಡ ಈಗ ನಮ್ಮ ಚೆನ್ನೈಕೋಡಿ ಮಸೀದಿ ಉದ್ಘಾಟನೆ ಆಗಿರ್ಬೋದು, ಯಾವತ್ತಿದ್ರೂ ಕೂಡ ನಮ್ಮ ರೆಹಮಾನಿಯ ಜುಮ್ಮಾ ಮಸೀದಿಯೇ ತವರು ಮನೆ. ಇದಕ್ಕಿಂತ ಮುಂಚೆ ಎಲ್ಲರೂ ಕೂಡ ಆ ಮಸೀದಿಯಲ್ಲಿ ಎಲ್ಲರೂ ಕೂಡ ಒಟ್ಟು ಸೇರುವಂತದ್ದು. ಎಲ್ಲ ನಮ್ಮ ಸ್ವಾತಂತ್ರ್ಯೋತ್ಸವ ಕಾರ್ಯಕ್ರಮ ಆಗಿರ್ಬೋದು ಅಥವಾ ಪಂಚಾಯತ್ನಲ್ಲಿ ಆಗುವಂತಹ ಕಾರ್ಯಕ್ರಮ ಆಗಿರ್ಬೋದು, ನಮ್ಮ ಶ್ರೀಕೃಷ್ಣ ಭಜನಾ ಮಂದಿರದ ವತಿಯಿಂದ ಆಗುವಂತಹ ಶ್ರೀಕೃಷ್ಣ ಜನ್ಮಾಷ್ಟಮಿ ಮೊಸರು ಕುಡಿಕೆ ಉತ್ಸವ ಆಗಿರ್ಬೋದು, ಸಂತ ಮೆರ್ಸಿಯಮ್ಮನವರ ಇಗರ್ಜಿಯಲ್ಲಿ ಆಗುವಂತಹ ಕಾರ್ಯಕ್ರಮ ಆಗಿರ್ಬೋದು, ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳಲ್ಲಿ ಕೂಡ ನಾವು ಒಂದಾಗಿ ಒಗ್ಗಟ್ಟಾಗಿ ಭಾಗವಹಿಸುವುದರ ಜೊತೆಗೆ ನಮ್ಮ ಫಜೀರಿನ ಶ್ರೀಕೃಷ್ಣ ಭಜನಾ ಮಂದಿರದಲ್ಲಿ ಆಗುವಂತಹ ಮೊಸರು ಕುಡಿಕೆ ಉತ್ಸವದ ಕಾರ್ಯಕ್ರಮದಂದು ನಮ್ಮ ಮುಸ್ಲಿಂ ಸಹೋದರರು ಪಾನೀಯದ ವ್ಯವಸ್ಥೆ ಮಾಡುವಂತದ್ದಾಗಿರ್ಬೋದು. ಈಗಾಗಲೇ ವೇದಿಕೆಯಿಂದ ತೆರಳಿದಂತಹ ಧರ್ಮಗುರುಗಳು ನಮ್ಮ ರೆಹಮಾನಿಯ ಜುಮ್ಮಾ ಮಸೀದಿಯಲ್ಲಿ 14 ವರ್ಷ ನನ್ನ ಅಂದಾಜು ಸೇವೆ ಸಲ್ಲಿಸಿದಂತ ಧರ್ಮಗುರುಗಳು, ಅವರ ಒಂದು ಆ ಪ್ರವಚನ ಆಗಿರ್ಬೋದು, ಅಲ್ಲಿ ನಮ್ಮ ಮನೆ ಹತ್ತಿರವೇ ಮಸೀದಿ ಇರೋದ್ರಿಂದ ನಾವು ಅದನ್ನ ಕೇಳುವಂಥದ್ದು. ಇದರಲ್ಲಿ ಎಲ್ಲದಕ್ಕೂ ಕೂಡ ಈ ಒಂದು ಮಸೀದಿಯ ಒಂದು ಮುಖ್ಯನಾಗುವಂತ ಏನು ಮದರಸದೆ ಇಲ್ಲಿ ಆ ಮಕ್ಕಳಿಗೆ ಕಲಿಸುವಂತ ಒಂದು ಸಂಸ್ಕಾರ ಆಗಿರ್ಬೋದು ಅಥವಾ ಎಲ್ಲರನ್ನು ಒಂದು ಪ್ರೀತಿಸುವಂತ ಗುಣ ಆಗಿರ್ಬೋದು, ಇದು ಇನ್ನು ಮುಂದಕ್ಕೂ ಕೂಡ ಮುಂದುವರಿಯಲಿ. ಖಂಡಿತವಾಗಿಯೂ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿ ತುಂಬಾ ಸಂತೋಷ ಆಗ್ತಾ ಇದೆ. ಅವಕಾಶಕ್ಕಾಗಿ ವಂದನೆಗಳನ್ನ ಅರ್ಪಿಸಿ ನನ್ನ ಎರಡು ಮಾತಿಗೆ ಪೂರ್ಣ ವಿರಾಮವನ್ನ ಆಗ್ತಾ ಇದ್ದೇನೆ. ನಮಸ್ತೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ಬಿಸ್ಮಿಲ್ಲಾಹ್ ವಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್ ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫಿ ರಸೂಲಿಲ್ಲಾಹ್ ವ ಅಲಾ ಆಲಿಹಿ ವಸ್ಸಹಬಿಹಿ ಬಿರಿಯಲ್ಲಾಹ್ ಅಮ್ಮಾ ಬಅದ್.
വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, നാട്ടിലെ നേതാക്കളെ, ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മിറ്റി ഭാരവാഹികളെ, ഒരു ഏറ്റവും അസുലഭമായ മുഹൂർത്തത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരുപാട് ദിവസത്തിന്റെ ത്യാഗങ്ങളും പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു സന്തോഷ നിമിഷത്താണ് നാം ഒരുമിച്ച് നിൽക്കുന്നത്. പരിശുദ്ധമായ പള്ളിയുടെ ചരിത്രം നോക്കുമ്പോൾ, ഈ ഭൂമിയുടെ ചരിത്രം പറയുമ്പോൾ, ഈ പ്രപഞ്ചത്തിൽ ആദ്യമാക്കി ഉണ്ടാക്കിയ വീട് എന്ന് പറയുന്നത്, ഒരു ഒരു കെട്ടിടം എന്ന് പറയുന്നത് അത് പരിശുദ്ധമായ കഅബയാണ്, ബൈത്തുള്ള അല്ലാഹുവിന്റെ വീടാണ്. ചരിത്രത്തിന്റെ പിന്നിലേക്ക് നോക്കുമ്പോൾ ഇന്നും കാണുന്നത് മനുഷ്യൻ നിർമ്മിച്ച ആദ്യത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അത് ഗോബാക്കൽ ടേപ്പ് എന്ന് പറയുന്ന തുർക്കിയിൽ നിർമ്മിച്ചതായ ഒരു മണ്ണ് അല്ലെങ്കിൽ ഒരു കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു പിടി ഭാഗങ്ങളാണ് ഏകദേശം ക്രിസ്താബ്ദം പൂർണ്ണമായിട്ട് നിർമ്മിച്ചിട്ടുണ്ടായി. BC 900 നിർമ്മിച്ച ആ ഒരു ഭാഗത്തെ കുറിച്ചാണ് ജിയോഗ്രഫി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. എന്നാൽ ഇസ്ലാമിക വിശ്വാസ പ്രകാരം ഈ ഭൂമിയെ അള്ളാഹു സൃഷ്ടിച്ച ഉടനെ ഈ ഭൂമിയിൽ ആദ്യമായി ഉണ്ടാക്കിയത് പരിശുദ്ധമായ കഅബയായിരുന്നു എന്നാണ്. പിന്നീട് ഉണ്ടാക്കിയത് ബൈത്തുൽ മുഖദ്ദസാണ്. കഅബയുടെയും ബൈത്തുൽ മുഖദ്ദസിന്റെയും ഇടക്കുള്ളത് ഏകദേശം 40 കൊല്ലത്തിന്റെ ഗ്യാപ്പാണ് എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ഒരുപാട് മഹത്വങ്ങൾ പള്ളിയെ കുറിച്ച് പറഞ്ഞു തന്നു. ഒരുപാട് ഹദീസുകൾ നിങ്ങൾ കേട്ടവരാണ്. മഗ്രിബ് വാങ്ങിന്റെ സമയവുമായി സുദീർഘമായി ഒന്നും പറയുന്നില്ല. ഇന്ത്യയുടെ ചരിത്രത്തേക്ക് നാം നോക്കുകയാണെങ്കിൽ, ഈ ഇന്ത്യയിൽ ആദ്യമായി പള്ളി നിർമ്മിച്ചത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ പള്ളികളുടെ നിർമ്മാണം ഉണ്ടായിരുന്നു എന്നാണ്. ഇന്ത്യയുടെ ചരിത്രത്തേക്ക് നോക്കുമ്പോൾ, ഇന്ത്യയിൽ നിന്ന് പോയ ചേരമാൻ ചക്രവർത്തി അദ്ദേഹം പരിശുദ്ധമായ മദീനയിലേക്ക് പോയി. പ്രവാചകന്റെ ഏറ്റവും പ്രശസ്തമായ മുഅ്ജിസത്ത് ചന്ദ്രൻ പിളർന്നതായി കണ്ട് അദ്ദേഹം നേരിട്ട് പോയി നബിതങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. താജുദ്ദീൻ എന്ന പേരിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. എന്നിട്ട് ഒമാന്റെ സലാല എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വസിയത്ത് പ്രകാരം കൊടുങ്ങല്ലൂരിൽ വെച്ച് കേരളത്തിന്റെ ചേരുമാൻ എന്ന പള്ളി ഏകദേശം ഹിജ്റ 21 ക്രിസ്താബ്ദം 500-600 ഇടക്കായി ഹിജ്റ 21 വെച്ച് പരിശുദ്ധമായ ചേരുമാൻ പള്ളി നിർമ്മിച്ചു എന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ പറയുമ്പോൾ, ഈ പള്ളി എന്ന് പറയുന്നത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഹദീസുകൾ കാണാൻ സാധിക്കും. പള്ളി മനോഹരമായി നിർമ്മിച്ചു. എന്നാൽ ആ പള്ളിയുടെ അകത്തേക്ക് പോകുന്ന നാമം ഏറ്റവും സംശുദ്ധരും ശുദ്ധരുമായി വേണമെന്നാണ്. പള്ളി നിർമ്മിച്ചതിന്റെ ഉദ്ദേശം തന്നെ അതാണ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ അത് ബഹുമാനിക്കൽ തഖ്വയുടെ അടിസ്ഥാനപരമായ കാര്യമാണ് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ, പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് മഹത്വങ്ങൾ ഈ പള്ളിയെ കുറിച്ച് പറയുമ്പോൾ, അതിൽ ഒറ്റ ഹദീസ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഉരിലതു അലയ്യ ഉജൂറ ഉമ്മത്തി, എന്റെ സമുദായത്തിന്റെ പ്രതിഫലം അല്ലാഹു എനിക്ക് വെളിവാക്കി തന്നു. എന്നിട്ട് നബി തങ്ങൾ പറയുന്നുണ്ട്, ഹത്തൽ ഖദാതി യുജ്രി യുഖ്രിജഹാ അർറജുലു മിനൽ മസ്ജിദ്, ഒരു പള്ളിയിൽ നിന്ന് ഒരു നജസ് കണ്ടാൽ, ഒരു മാലിന്യം കണ്ടാൽ, ആ പള്ളിയിൽ നിന്ന് ആരെങ്കിലും അതിനെ പുറപ്പെടുവിച്ചാൽ അതിന്റെ പ്രതിഫലം പോലും അല്ലാഹു, അതിനിക്ക് കിട്ടുന്ന കൂലി പോലും അല്ലാഹു എനിക്ക് വെളിവാക്കി തന്നു എന്നാണ്. അപ്പൊ പള്ളിയിൽ ഒരു മാലിന്യം കണ്ടാൽ, ഒരു ശുദ്ധിയില്ലാത്ത മലിനങ്ങൾ കണ്ടാൽ, അത് എടുക്കേണ്ടത് മുഅദ്ദിന്റെയോ അല്ലെങ്കിൽ പള്ളി കേൾപ്പിക്കപ്പെട്ട ഉസ്താദിന്റെയോ ഡ്യൂട്ടിയല്ല. പള്ളിയിൽ ഒരു മാലിന്യം കണ്ടാൽ അല്ലെങ്കിൽ ഒരു നജസ് കണ്ടാൽ, അശുദ്ധമായ എന്തെങ്കിലും വസ്തു കണ്ടാൽ അത് ശുദ്ധീകരിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ് എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് വരാനിരിക്കുന്ന പരിശുദ്ധമായ റമദാനാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് 1 മിനിറ്റ് കൊണ്ട്. അതുകൊണ്ട് കൃത്യമായി നമസ്കാരത്തിലേക്ക് കടന്നു വരിക. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന മറ്റൊരു ഹദീസ് കാണാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുനാദി യൗമൽ ഖിയാമ ഐന ജീറാനി ഐന ജീറാനി. നാളെ പാരത്രികമായ ലോകത്ത്, പരലോകത്തിൽ വെച്ച് അല്ലാഹു ചോദിക്കുന്ന ഒരു വിളിയാളമുണ്ട്, എവിടെയാണ് എന്റെ അയൽവാസികൾ, എന്റെ നെയ്ബർ എവിടെയാണ് എന്ന് അല്ലാഹു ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മലായികത്ത് അത്ഭുതത്തോടുകൂടി ചോദിക്കുന്നുണ്ട്, ഫതഖൂലുൽ മലായിക റബ്ബനാ മൻ യംബഗി ലഹു അൻ യുജാവിറക ഫയഖൂലു ഐന ഉമ്മാറുൽ മസാജിദ്. റബ്ബേ, നിന്റെ അയൽവാസികൾ ആരാണ് റബ്ബേ എന്ന് ചോദിക്കുമ്പോൾ അല്ലാഹു അവിടെ നിന്ന് തിരിച്ചു മറുപടി പറയുകയാണ്, ഐന ഉമ്മാറുൽ മസ്ജിദ്, പള്ളിയെ നിർമ്മിച്ചവർ, അല്ലാഹുവിനെ
സ്മരിക്കാൻ വേണ്ടി നമസ്കരിക്കാൻ വേണ്ടി പള്ളികളെ ഉണ്ടാക്കിയവർ എവിടെയാണ്? അവരെയാണ് ഞാൻ ആവശ്യപ്പെടുന്നത് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ പരലോകത്തിൽ വെച്ച് വിളിച്ചു പറയുന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് പള്ളിയുടെ നിർമ്മാണം എന്നുള്ളത് ഏറ്റവും പുണ്യമുള്ള കർമ്മമാണ്. നബി തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ എല്ലാ സൽക്കർമ്മങ്ങളും മുറിഞ്ഞു പോകും. 3 സൽക്കർമ്മങ്ങൾ ഒഴികെ. അതിൽ പറഞ്ഞ ഒന്നാമത് എണ്ണി പറഞ്ഞത് സ്വദഖത്തുൻ ജാരിയ എന്നാണ്. നാളെ മരിച്ചു കഴിഞ്ഞാലും ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോഴും ഈ പള്ളി ഖിയാമത്ത് നാൾ വരെ ഏത് സമയം വരെ നിലകൊള്ളുന്നോ ആ സമയം വരെ ഒരു മനുഷ്യനും വന്ന് സുജൂദിട്ടാൽ അതിന്റെ പ്രതിഫലങ്ങളെല്ലാം ആ ഖബറിലേക്ക് ഇടമുറിയാതെ കിട്ടുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു. ഒരുപാട് മഹത്വങ്ങൾ ഇതിനെ കുറിച്ച് പറയാനുണ്ട്. നബി തങ്ങൾ പറയുന്നു, അന്ത്യനാളിന്റെ അടയാളം പള്ളികൾ മനോഹരമായി കെട്ടിപ്പോകും. പക്ഷേ ആ പള്ളിയിൽ അള്ളാഹുവിനെ സ്മരിക്കാൻ നമസ്കരിക്കാൻ ആളുകൾ ഉണ്ടാവുകയില്ല. ഓരോ ചവിട്ടുപടിക്കും പള്ളികൾ ഉണ്ടാകുമെന്നാണ്. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. പക്ഷേ ആ പള്ളിയുടെ അകത്തളം മനോഹരമാക്കാൻ അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ആളുകൾ ഉണ്ടാവുകയില്ല എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പള്ളി നിർമ്മിക്കലല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ നിർമ്മിച്ച പള്ളിയോട് കാണിക്കേണ്ട കൂറും ബാധ്യതയുണ്ട്. അത് നാട്ടുകാർക്ക് ഏറ്റവും ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ പള്ളികൾ നിങ്ങൾ ഖബറുകളാക്കരുത് എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് റമദാൻ വരുമ്പോൾ മാത്രമല്ല പള്ളി നിറയെ ആളുകൾ ഉണ്ടാകേണ്ടത്. മഹാനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചരിത്രം പറയുന്നുണ്ട്. മഹാനവറുകൾ അദ്ദേഹത്തിന്റെ ഒരു തോട്ടത്തിലേക്ക് പോയി. ഒരു ദിവസം അസർ നമസ്കാരം നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ തോട്ടം അവിടെ നസ്ര നമസ്കാരം നഷ്ടപ്പെട്ടതിന്റെ കാരണമായി മിസ്കീന്മാർക്ക് അതിനെ ദാനം ചെയ്യുകയും അതിന്റെ പേരിൽ മഹാനവറുകൾ പ്രായശ്ചിത്തമായി തന്റെ വിലമതിക്കാവുന്ന ആ ഈത്തപ്പഴ തോട്ടം അവിടെ നിന്ന് മിസ്കീന്മാർക്ക് ദാനം ചെയ്ത ചരിത്രം മഹാനായ ഖലീഫ ഉമർ ബിൻ റളിയല്ലാഹു അൻഹു ആ ചരിത്രത്തിൽ പറയുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് മഹാന്മാർ താബിഈങ്ങളുടെ ചരിത്രം പറയുമ്പോൾ ഇബ്നു ജൗസി അദ്ദേഹത്തിന്റെ സിഫത്ത് സുഫ്വ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുള്ള മനോഹരമായി താബിഈങ്ങളുടെ ചരിത്രവും സ്വഹാബത്തിന്റെ ചരിത്രവും ഒക്കെ പറഞ്ഞു തരുമ്പോൾ വളരെ മനോഹരമായി ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ചരിത്രം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ 40 കൊല്ലത്തിൽ ഒരു തവണ പോലും ഒരു നമസ്കാരത്തിന്റെ ആദ്യത്തെ തക്ബീറത്തുൽ ഇഹ്റാം പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പള്ളി മനോഹരമായി നിർമ്മിച്ചു. അതുകൊണ്ട് ഈ പള്ളിയെ ഭംഗിയാക്കലും ധാരാളമായി ഇബാദത്ത് ചെയ്യലും ഈ നാട്ടുകാരായ നമ്മുടെ മേലുള്ള ബാധ്യതയാണ്. അല്ലാഹു ഐക്യത്തോടുകൂടി മുന്നോട്ട് ഗമിക്കാൻ അല്ലാഹു ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പള്ളിക്ക് വേണ്ടി ആഹോരാത്രി പരിശ്രമിച്ച നാട്ടുകാരും പരനാട്ടുകാരും അല്ലാഹു അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു അവകാശത്തിന് എല്ലാവിധ നന്ദികൾ രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കിന് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇല്ല പൊന്നെ ജീവിതം ശഅനായി മൂടിയ നൊമ്പരം എന്റെ കളിമൺ കൂട്ടരും ഉടയുന്നു തോരാമാരിയിൽ ജന്മത്തിലാദ്യം കിതാബിലെഴുതി എല്ലാം അറിയുന്നുടയണേ ഞാൻ അറിഞ്ഞില്ല എന്നെയും വിട്ട് നീ പോകുമെന്ന് റാണിയേ തമ്പുരാനി കേൾക്കണേ നീ എന്റെ നോവിൻ നിയാമം എന്റെ നീ എന്നെ ഗനാക്കി പോയി മറന്നു ഓമ്മലെ എന്റെ ഓമ്മലെ കണ്ണീർ പാടും കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീരാകും കൽബും കൊണ്ട് ഒന്നേ ഞാനീരാവിൽ എങ്ങു പോയി സുബ്ഹാനനി ഇടനെഞ്ച് പൊട്ടി പാടി ഞാൻ കണ്ണു മൂടി പോകുകയായി ഇരുളിലൊരു ചിരി തിരുവിലരും അമ്പിലി കതിരാകണം റബ്ബിയാ മന്നാ ഇബ്തു യാ റഹ്മാൻ സാല ഐനൈനി ജിത്തു യാ സുബ്ഹാൻ അസ്അലു ഫീ കുല്ലി ഔലി അസ്തശു ഫീ കുല്ലി ഔലി ഐന അൻത യാ ഹബീബി അൻത യാ മൗലാന കണ്ണീർ പാടും കുയ്യും നേരം റബ്ബേ എന്നോട് തേങ്ങൽ വെണ്ണീരാകും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ
അബുജഅലും പടവന്നാനെ കിബറിങ്ങൾ നേര ചെന്നാനെ അഹങ്കാരമേറ്റ പിടിച്ചാനെ പടത്തിങ്കൽ ഞാൻ മറുത്താനെ. അസ്സലാമു അലൈക്കും. ಇದಕ್ಕೆ ಅಡಿಪಾಯ ಹಾಕಲು ಕಾರಣಕರ್ತರಾದಂತಹ ಜನಾಬ್ ಹಾಜಿ ಅಬ್ದುಲ್ ಹಮೀದ್ ಕುಲಶೇಖರ ಮಂಗಳೂರು ಇವರು ಈ ಒಂದು ಮಸೀದಿಯ ಕೆಲಸವನ್ನ ನಾವು ಇಲ್ಲಿ ಮಾಡ್ತಾ ಇದ್ದೇವೆ ಎಂಬ ಸಂದರ್ಭದವರಲ್ಲಿ ಮಾತನಾಡಿದಾಗ ಅವರು ಒಂದು ಭರವಸೆಯನ್ನ ಮಾತನ್ನ ನಮಗೆ ಹೇಳಿದ್ರು. ನೀವು ಹಳೆ ಮಸೀದಿಯನ್ನ ಕೆಡವಿ ಮಸೀದಿಯ ಕೆಲಸವನ್ನ ನೀವು ಆರಂಭಿಸಿ ಅದಕ್ಕೆ ಬೇಕಾದಂತಹ 10 ಲಕ್ಷ ರೂಪಾಯಿಯನ್ನು ನಾನು ಕೊಡುತ್ತೇನೆ ಎಂಬ ಭರವಸೆಯ ಮಾತಿನ ಮೂಲಕ ನಮ್ಮನ್ನ ಅವರು ಈ ಒಂದು ಕೆಲಸಕ್ಕೆ ಅಣಿಯಾಗಲು ಕಾರಣವಾಗಿದೆ. ಇವರು ನೀಡಿದಂತಹ ಆ ಕೊಡುಗೆಯಿಂದ ಇವತ್ತು ಅದಕ್ಕೆ ಒಂದು ಹಾಕಿದಂತಹ ನಾಂದಿ ಇವತ್ತು ಈ ಒಂದು ಮಸೀದಿ ಸುಂದರವಾಗಿ ನಮ್ಮ ಮುಂದೆ ಕಣ್ಣು ಮುಂದೆ ಬೆಳೆದು ನಿಂತಿದೆ. ಇದಕ್ಕೆ ಕಾರಣಕರ್ತರಾದಂತಹ ಜನಾಬ್ ಹಾಜಿ ಅಬ್ದುಲ್ ಹಮೀದ್ ಕುಲಶೇಖರ ಅವರನ್ನು ಈ ಮಸೀದಿಯ ಆಡಳಿತ ಮಂಡಳಿಯ ಈ ಊರಿನ ಎಲ್ಲ ಸದಸ್ಯರ ಊರಿನ ಪರವಾಗಿ ನಾವು ಇವತ್ತು ಅವರನ್ನ ಸನ್ಮಾನಿಸಲಿದ್ದೇವೆ. ಅವರನ್ನು ನಾವು ಸನ್ಮಾನ ಪೀಠಕ್ಕೆ ಅವರನ್ನು ನಾನು ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ಎಲ್ಲ ಅತಿಥಿಗಳು ಅವರಿಗೆ ನವಾಜ್ ಯಮಾನಿ ಉಸ್ತಾದ್ರವರು ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬರಬೇಕು. ಎಲ್ಲಿದ್ದರು ನವಾಜ್ ಯಮಾನಿ ಉಸ್ತಾದ್ ದಯವಿಟ್ಟು ಎಲ್ಲಿದ್ದರು ವೇದಿಕೆಗೆ ಬನ್ನಿ, ತಮಗಾಗಿ ಕಾಯ್ತಾ ಇದ್ದೇವೆ. അമിതാക്ക ആ സന്ദർഭത്തില് ഞങ്ങളെ രാജ്യത്തെ കാദർ പിന്നെ നൗഫൽക്ക് കിട്ടിട്ട് ഇയാള് ചെന്ന് ആ 10 ലക്ഷം രൂപയിൽ നിങ്ങൾക്ക് എന്തിനാ ആക്കൊക്കെ സാധ്യമുണ്ട്. ആ പള്ളിക്ക് പേനായ ഒരു ഫൗണ്ടേഷൻ ചെന്നെങ്കിൽ 10 ലക്ഷം രൂപയിൽ ഇപ്പൊ ഞങ്ങൾക്ക് എന്തും പള്ളിയാക്കാൻ സാധ്യമില്ല. ആ എങ്കും ഒരു 3 ഫ്ലോർ ಕೆಪಾಸಿಟಿಗೂ ಉಳ್ಳನಿಗೆ ഞങ്ങൾ എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൽ ആ പൈസ ഞങ്ങൾ ಇದಕ್ಕೆ ಉಪಯೋಗ ಹಾಕಿಯ ಮಾಷಾ ಅಲ್ಲ. ಆ ಪೈಸೆ ಸಾಧಾರಣ ಫೌಂಡೇಶನ್ ತೋಲ ನಂಗೆ ಬಂತು ಎಂಗೆ ನಂಗೆ ಬೇಸ್ಮೆಂಟ್ ಜಂಡು ರೂಮು ഒരു ടോയ്ലറ്റും ഒരു റൂമും ഞങ്ങൾ അതിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ അടിയിൽ അപ്പർ സൈഡിൽ ആക്കിട്ടിತ್ತು. അങ്ങനെ ആ പൈസ ഞങ്ങൾ ಅದಕ್ಕೆ ಬೇನಾയിട്ട് ಯೂಸ್ ಹಾಕಿಯ. ಅತಿಥಿಗಳೆಲ್ಲರೂ ಅಬ್ದುಲ್ ಹಮೀದ್ ಸಾಬರನ್ನ ಸನ್ಮಾನಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಅವರಿಗೆ ಶಾಲು ಹಾಗೂ ಗೌರವ ಸ್ಮರಣಿಕೆಯನ್ನ ನೀಡಿ ನಾವು ಗೌರವಿಸಲಿದ್ದೇವೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ಜಜಾಕಲ್ಲಾಹು ಉಮ್ಮ ಖೈರ್. ಸನ್ಮಾನವನ್ನು ಸ್ವೀಕರಿಸಿದ ಅಬ್ದುಲ್ ಹಮೀದ್ ಹಾಗೂ ಸನ್ಮಾನ ಮಾಡಿದಂತ ಎಲ್ಲ ಅತಿಥಿ ಅಭ್ಯಾಗತರಿಗೆ ಮುಂದಕ್ಕೆ ನಮ್ಮನ್ನ ಉದ್ದೇಶಿಸಿ ಒಂದೆರಡು ಮಾತಾಡಬೇಕಾಗಿ ಪಜೂರ್ ಗ್ರಾಮ ಪಂಚಾಯತಿಯ ಅಧ್ಯಕ್ಷರಾದ ರಫೀಕ್ ಅವರಲ್ಲಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತ್. ಪವಿತ್ರವಾದ ಮೊಹಿಯುದ್ದೀನ್ ಮಸೀದಿಯ ಈ ಸುಂದರವಾದ ಮಸೀದಿಯ ಉದ್ಘಾಟನೆ ನಡೆಯುತ್ತಿರುವ ಈ ಶುಭ ಸಂದರ್ಭದಲ್ಲಿ ವೇದಿಕೆಯಲ್ಲಿ ಆಸೀನರಾಗಿರ್ತಕ್ಕಂಥ ಗೌರವಾನ್ವಿತ ಉಲಮಾಗಳೇ, ಉಮರಾಗಳೇ ಮತ್ತು ಇಲ್ಲಿ ಸೇರಿರ್ತಕ್ಕಂಥ ಎಲ್ಲ ನನ್ನ ಹಿರಿಯರೇ ಮತ್ತು ಪುಟಾಣಿ ವಿದ್ಯಾರ್ಥಿಗಳೇ, ಸಹೋದರ ಸಹೋದರಿಯರೇ, ನಾವೆಲ್ಲರೂ ಸೇರಿರುವುದು ಅಲ್ಲಾಹನ ಕೃಪೆಯಾಗಿದೆ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ. ಈ ಪವಿತ್ರ ಸ್ಥಳವು ಕೇವಲ ನಮಾಜ್ ಮಾಡಲು ಮಾತ್ರವಲ್ಲ, ಇದು ನಮ್ಮ ಸಮುದಾಯದ ಏಕತೆ, ಸಹಬಾಳ್ವೆ ಮತ್ತು ಜ್ಞಾನಾರ್ಜನೆಯ ಕೇಂದ್ರವಾಗಿ ನಿರ್ವಹಿಸಬೇಕಾಗಿದೆ. ಇಸ್ಲಾಂ ಧರ್ಮದ ಬೋಧನೆಗಳಾದ ಶಾಂತಿ ಮತ್ತು ಪ್ರೀತಿ ಮತ್ತು ಕರುಣೆಯನ್ನ ಈ ಮಸೀದಿಯ ಮೂಲಕ ನಾವು ಪ್ರಸಾರವನ್ನ ಮಾಡಬೇಕಾಗಿದೆ. ಪ್ರವಾದಿ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ರವರು ಹೇಳ್ತಾರೆ, ಮಸೀದಿಯು ಕರುಣೆ ಮತ್ತು ವಿಶ್ವಾಸದ ತಾಣವಾಗಬೇಕು ಅಂತ. ಬಹಳಷ್ಟು ಗಂಭೀರವಾಗಿ ನಾವು ಅರ್ಥ ಮಾಡಿಕೊಳ್ಬೇಕಾಗಿದೆ ಬಂಧುಗಳೇ. ಈ ಮಸೀದಿಯು ಕರುಣೆ ಮತ್ತು ವಿಶ್ವಾಸದ ತಾಣವಾಗಬೇಕು ಎಂದು ನಮ್ಮ ಪೈಗಂಬರ್ ಮುಹಮ್ಮದ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರು ಹೇಳ್ತಾರೆ. ಕೇವಲ ಮಸೀದಿಯಲ್ಲಿ ನಮಾಜ್ ಮಾಡಿದರೆ ಸಾಲದು, ಮಸೀದಿಯಲ್ಲಿ ಕೇವಲ ನಮ್ಮ ದುವಾ ಮಾಡಿದರೆ ಸಾಲದು, ಮಸೀದಿಯ ಮುಖಾಂತರ ನಾವು ಕರುಣೆಯನ್ನ ಕಲಿಸಿಕೊಡ್ಬೇಕಾಗುತ್ತದೆ, ಪ್ರೀತಿಯನ್ನ ಕಲಿಸಿಕೊಡ್ಬೇಕಾಗುತ್ತದೆ. ಇಂದಿನ ಸಮಾಜದಲ್ಲಿ ನಾವು ಪ್ರೀತಿ ಮತ್ತು ಸಹೋದರತೆ, ಸಹಬಾಳ್ವೆಯನ್ನ ಎಲ್ಲಿ ಕಲಿತುಕೊಳ್ಬೇಕಾಗಿದೆ ಅಂತ ಹೇಳಿದರೆ ಈ ಮಸೀದಿ ಮತ್ತು ಮದ್ರಸಗಳ ಮೂಲಕ ನಾವು ಕಲಿತುಕೊಳ್ಬೇಕಾಗಿದೆ ಬಂಧುಗಳೇ. ಇಂದಿನ ಅನಿವಾರ್ಯ ಘಟ್ಟದಲ್ಲಿ ಸಮಾಜದಲ್ಲಿ ಬಹಳಷ್ಟು ನಾವು ಇಸ್ಲಾಮನ್ನ ತುಷ್ಟೀಕರಣ ಮಾಡುವಂತ ಈ ಸಂದರ್ಭದಲ್ಲಿ
ನಾವು ನಮ್ಮ ಆಚರಣೆಗಳು, ನಮ್ಮ ವಿಚಾರಗಳು, ನಮ್ಮ ಯಾವುದೇ ಮಾತುಗಳು ಕೂಡ ನಮ್ಮ ಇಸ್ಲಾಮಿನ ತತ್ವದಲ್ಲಿ ಹೇಗೆ ಇರಬೇಕೋ ಅದೇ ರೀತಿಯಾಗಿ ನಾವು ಇರಬೇಕಾಗುವಂತ ಸಂದರ್ಭ ಇದೆ. ಯಾಕೆ ಈ ಮಾತನ್ನು ಹೇಳ್ತೇನೆ ಅಂತ ಹೇಳಿದ್ರೆ, ಪವಿತ್ರ ಇಸ್ಲಾಂ ಧರ್ಮವು ನಮಗೆಲ್ಲರಿಗೂ ಕೂಡ ಪ್ರೀತಿಯನ್ನ ಕಲಿಸ್ತದೆ, ಹಿರಿಯರನ್ನ ಗೌರವವನ್ನ ನೀಡಲಿಕ್ಕೆ ಕಲಿಸ್ತದೆ, ಮಕ್ಕಳನ್ನ ಪ್ರೀತಿಸಲಿಕ್ಕೆ ಕಲಿಸ್ತದೆ. ನಾವು ಯಾವ ರೀತಿ ಕುಳಿತುಕೊಳ್ಬೇಕು, ಯಾವ ರೀತಿ ಮಾತಾಡಬೇಕು, ಯಾವ ರೀತಿ ನಮ್ಮ ಬಟ್ಟೆಗಳು ಧರಿಸಬೇಕು ಅಂತಕ್ಕದನ್ನ ಸಣ್ಣದರಲ್ಲಿ ನಮ್ಮ ಮದ್ರಸೆಗಳು ನಮಗೆ ಕಲಿಸಿಕೊಡ್ತಾ ಇದೆ. ಆದರೆ ಇಂದಿನ ಈ ಸಮಾಜದಲ್ಲಿ ಬಹಳಷ್ಟು ಹಿಂದುಳಿದ ಸಮಾಜವಾಗಿ ನಾವು ಉಳಿದಿದ್ದೇವೆ. ಯಾಕೆಂತ ಹೇಳಿದ್ರೆ, ಈ ಪ್ರತಿಯೊಂದು ಜಮಾತಿನಲ್ಲೂ ಕೂಡ ನಮ್ಮಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ಈ ಮದ್ರಸಾ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ಬಹಳಷ್ಟು ಗಂಭೀರತೆಯಿಂದ ಮತ್ತು ಅರ್ಥಪೂರ್ಣವಾಗಿ 1989ರಲ್ಲಿ ಒಂದು ಮದ್ರಸಾ ಇಲ್ಲಿ ಸ್ಥಾಪನೆ ಕೆಳಗೆ ಆಗ್ತದೆ. ಸೋಗೆ ಮತ್ತು ಇದು ಹಾಕಿಕೊಂಡು, ತಲ್ಪರ್ ಹಾಕಿಕೊಂಡು ಇಲ್ಲಿ ಒಂದು ಮದ್ರಸಾ ಸ್ಥಾಪನೆ ಆಗ್ತದೆ. ಮರ್ಹೂಮ್ ಹಿರಿಯರಾದಂಥ ಹಸನ್ ಬ್ಯಾರಿ ಅವರು, ಅವರ ತಮ್ಮ ಅಹಮದ್ ಕುನಿಯವರು, ಹುಸೇನ್ ಬ್ಯಾರಿ ಮತ್ತು ಅವರ ಮಕ್ಕಳು ಇಲ್ಲಿ ಒಂದು ಭವ್ಯವಾದ ಮಸೀದಿ ನಿರ್ಮಾಣ ಮಾಡಲಿಕ್ಕೆ ಬೇಕಾಗಿರತಕ್ಕಂಥ ಸ್ಥಳವನ್ನ ದಾನವನ್ನ ಮಾಡ್ತಾ ಇದೆ. ಬಂಧುಗಳೇ, ಇದನ್ನು ನಾವು ಅರಿತುಕೊಳ್ಬೇಕು. ಬಹುಮಾನ್ಯರಾದ ಉಸ್ತಾದರಾದಂಥ ಆದಮ್ ದಾರಿ ಉಸ್ತಾದ್ರವರು ಇಂದು ವೇದಿಕೆಯಲ್ಲಿ ಇದ್ದಾರೆ. ಮೂಲತಃ 1989ರಿಂದ ಹಿಡಿದು ಇಂದಿನವರೆಗೆ ನಿರಂತರವಾಗಿ ಇಲ್ಲಿ ಧಾರ್ಮಿಕ ಚಟುವಟಿಕೆಗಳು ಮತ್ತು ಮದ್ರಸಗಳು, ಈ ಮಸೀದಿ ನಿರ್ಮಾಣ ಆಗಬೇಕಾದ್ರೆ, ಇಷ್ಟು ಸುಂದರವಾದಂತಹ ಒಂದು ನಗರ ನಿರ್ಮಾಣವಾಗಬೇಕಾದ್ರೆ ಕೇವಲ ರಾಜಕೀಯದಿಂದ ಮಾತ್ರ, ರಾಜ್ಯಕ್ಕೆ ವ್ಯವಸ್ಥೆಯಿಂದ ಮಾತ್ರ ಸಾಧ್ಯ ಇಲ್ಲ. ಇಂಥ ಭವ್ಯವಾದಂತಹ ಮಸೀದಿಗಳು, ಮದ್ರಸಗಳು ನಿರ್ಮಾಣವಾದಾಗ ಇಂಥ ಆದಮ್ ದಾರಿಮಿ ಉಸ್ತಾದರವರು ಇಲ್ಲಿ ನೀಡಿದಂತ ಕೊಡುಗೆ ಇಷ್ಟು ಸುಂದರವಾಗಲಿಕ್ಕೆ, ಕಾಣಲಿಕ್ಕೆ ಸಾಧ್ಯವಾಗ್ತದೆ ಅಂತಕ್ಕಂಥದ್ದನ್ನು ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛೆ ಪಡ್ತಾ ಇದ್ದೇನೆ. 1989ರಲ್ಲಿ ಕೂಡ ಆದಮ್ ದಾರಿಮಿ ಉಸ್ತಾದರವರು ಇಲ್ಲಿ ಸ್ಥಾಪನೆ ಮಾಡತಕ್ಕಂಥ ಮದ್ರಸ್ ಇಂದು ಈ ಮಟ್ಟಕ್ಕೆ ಬೆಳೆದು ಈ ಬಳಕ ಮತ್ತು ಬದ್ರಿಯಾನಗರ ಪರಿಸರ ಒಂದು ಉತ್ತಮವಾಗಿ ಕಾಣಲಿಕ್ಕೆ ಅಂದು ಅವರ ಆ ಶ್ರಮ ಇಲ್ಲಿ ಕಾರಣ ಅಂತಕ್ಕಂಥದ್ದನ್ನು ನಾವೆಲ್ಲರೂ ಅರ್ಥ ಮಾಡಿಕೊಳ್ಬೇಕಾಗ್ತದೆ. ಕೆಲವರಿಗೆ, ನಮ್ಮ ಯುವಕರಿಗೆ ಗೊತ್ತಿರುವುದಿಲ್ಲ ಹಿರಿಯರ ಶ್ರಮ ಏನು, ಈ ಮಸೀದಿ ಮತ್ತು ಈ ಮದ್ರಸದಲ್ಲಿ ಹಿರಿಯರು ಹಾಕಿಕೊಟ್ಟಂತ ಅಡಿಪಾಯಗಳು ಏನು, ಈ ಮಸೀದಿ ಮತ್ತು ಮದ್ರಸದಿಂದ ನಮ್ಮ ಈ ಪ್ರದೇಶದಲ್ಲಿ ಯಾವ ರೀತಿಯ ಅಭಿವೃದ್ಧಿಯನ್ನ ಕಂಡುಕೊಂಡಿದೆ ಅಂತಕ್ಕದನ್ನ ನಾವೆಲ್ಲರೂ ಕೂಡ ಅರಿತುಕೊಳ್ಬೇಕಾಗಿದೆ. ಬಹಳಷ್ಟು ಸುಂದರವಾದ ಮಸೀದಿಗಳು ಇವತ್ತು ನಿರ್ಮಾಣವಾಗಿದೆ. ಈಗ ತಾನೇ ಎಲ್ಲರ ಗಣ್ಯರ ಸಮ್ಮುಖದಲ್ಲಿ ನಾವು ಸನ್ಮಾನ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಾಡಿದೆವು. ಬಹಳಷ್ಟು ಒಂದು ತಾಳ್ಮೆಯ ವ್ಯಕ್ತಿ, ಎಲ್ಲರಿಗೂ ಕೂಡ ಪ್ರೀತಿಯನ್ನ ಮಾಡ್ತಕ್ಕಂಥ ಒಂದು ವ್ಯಕ್ತಿ 10 ಲಕ್ಷ ರೂಪಾಯಿ ದಾನವನ್ನ ಮಾಡಿದ್ರು. ಆ ದಾನ ಅಲ್ಲಾಹು ಸ್ವೀಕರಿಸಲಿ ಅಂತಕ್ಕಂಥ ದುಆವನ್ನ ಹೇಳುತ್ತಾ, ಈ ಮಸೀದಿಯ ನಿರ್ಮಾಣಕ್ಕೆ 10 ಲಕ್ಷ ಮತ್ತು ನಂತರ 1.5 ಲಕ್ಷ ರೂಪಾಯಿ ಈ ಸುಂದರವಾದ ಮಿನಾರವನ್ನ ನಿರ್ಮಾಣ ಮಾಡಲಿಕ್ಕೆ ಕೂಡ ಅವರು ದಾನವನ್ನ ನೀಡಿದ್ದಾರೆ. ಈ ಮಸೀದಿಯ ನಿರ್ಮಾಣಕ್ಕೆ ತಮ್ಮ ಬೆಲೆ ಬಾಳುವ ಸಮಯ, ಶ್ರಮ ಮತ್ತು ಧನ ಸಹಾಯವನ್ನ ನೀಡಿದ ಪ್ರತಿಯೊಬ್ಬ ದಾನಿಗೂ ನಾನು ಹೃತ್ಪೂರ್ವಕ ಅಭಿನಂದನೆಯನ್ನ ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಈ ಮಸೀದಿಯ ಈ ಪ್ರದೇಶದಲ್ಲಿ ಶಾಂತಿ ಮತ್ತು ಕೋಮು ಸೌಹಾರ್ದತೆಯನ್ನು ಬೆಳೆಸುವ ಕೇಂದ್ರವಾಗಲಿ ಎಂದು ಆಶಿಸುತ್ತೇನೆ. ಮತ್ತು ಎಲ್ಲರಿಗೂ ಕೂಡ ಈ ಸಹಕಾರವನ್ನು ನೀಡತಕ್ಕಂಥ ಎಲ್ಲರಿಗೂ ಕೂಡ, ಇಲ್ಲಿರ್ತಕ್ಕಂಥ ಯುವಕರಿಗೆ ಮತ್ತು ಪ್ರತಿಯೊಬ್ಬರಿಗೂ ಕೂಡ, ಇಲ್ಲಿನ ಜಮಾತರಿಗೆ ಮತ್ತು ನಮ್ಮ ಕೇಂದ್ರ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರು ಇದ್ದಾರೆ ಅಬ್ದುಲ್ ಹಮೀದ್ ಹಾಜಿ ಅವರು, ಅವರಿಗೂ ಕೂಡ ಮತ್ತು ಇಲ್ಲಿರ್ತಕ್ಕಂಥ ಎಲ್ಲರಿಗೂ ಕೂಡ ಅಭಿನಂದನೆ ಮತ್ತು ಶುಭಾಶಯವನ್ನ ಸಲ್ಲಿಸಿಕೊಂಡು ನನ್ನ ಮಾತನ್ನು ಮುಕ್ತಾಯಗೊಳಿಸ್ತಾ ಇದ್ದೇನೆ. ವಾಹಿರ್ದವನ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಇದೇ ಮಸೀದಿ ಹಾಗೂ ಮದ್ರಸದಲ್ಲಿ ಕಲಿತಂತಹ ಒಬ್ಬ ವಿದ್ಯಾರ್ಥಿ ಧಾರ್ಮಿಕ ಉನ್ನತ ಶಿಕ್ಷಣವನ್ನ ಪೂರೈಸಿ ಅಸ್ಲಮಿ ಎಂಬ ಬಿರುದನ್ನು ಪಡೆದು
ಕಳೆದ 27 ವರ್ಷಗಳಿಂದ ಒಂದೇ ಮಸೀದಿಯಲ್ಲಿ ನಿರಂತರವಾಗಿ ಧಾರ್ಮಿಕ ಸೇವೆಯನ್ನು ಕೈಯುತ್ತಿರುವಂತಹ ಒಂದು ವ್ಯಕ್ತಿ ಬಶೀರ್ ಅಸ್ಲಮಿ ಅವರು ನಮ್ಮೊಂದಿಗಿದ್ದಾರೆ. ಅವರಿಗೆ ಆದಮ್ ಉಸ್ತಾದ್ರವರು ಈ ಒಂದು ಸ್ಮರಣಿಕೆಯನ್ನು ನೀಡಿ ಅವರನ್ನ ಗೌರವಿಸಬೇಕಾಗಿ ನಾನು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಎಲ್ಲಿರುತ್ತಾರೆ ಅವರಿಗೆ ನಮ್ಮ ಮಸೀದಿ ಹಾಗೂ ಈ ಒಂದು ಊರಿಗೆ ಅವರು ಹೆಮ್ಮೆಯನ್ನು ತಂದುಕೊಟ್ಟಿದ್ದಾರೆ. ಅವರಿಗೆ ಅಲ್ಲಾಹು ಮುಂದಿನ ಜೀವನದಲ್ಲಿ ಇನ್ನೂ ಕೂಡ ಬರ್ಕತನ್ನು ನೀಡಲಿ ಎಂದು ಹಾರೈಸ್ತಾ, ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ಜಜಾಕಲ್ಲಾಹ್. ಸನ್ಮಾನವನ್ನು ಸ್ವೀಕರಿಸಿದಂತಹ ಬಶೀರ್ ಅಸ್ಲಮಿ ಹಾಗೂ ಸನ್ಮಾನವನ್ನು ಮಾಡಿದಂತಹ ಎಲ್ಲ ಅತಿಥಿಗಳಿಗೆ ಹೀಗೋಸ್ಕರ ಕಳೆದ ಹಲವಾರು ದಿನಗಳಿಂದ ನಿರಂತರವಾಗಿ ದುಡಿದಿದ್ದು ಈ ಒಂದು ಸುಂದರ ರೂಪಕ್ಕೆ ತರುವಲ್ಲಿ ಕಾರಣಕರ್ತ ಹಲವಾರು ಕೈಗಳಿವೆ. ಅದರಲ್ಲಿ ಈ ಒಂದು ಮಸೀದಿಯ ನಿರ್ಮಾಣಕ್ಕೆ ಕಾಂಟ್ರಾಕ್ಟರ್ ಆಗಿ ಕಳೆದ ಹಲವಾರು ದಿನಗಳಿಂದ ನಿರಂತರವಾಗಿ ದುಡಿದಿರುವಂತಹ ಆ ವ್ಯಕ್ತಿಯನ್ನ ನಾವು ಇಲ್ಲಿ ಒಂದು ಸ್ಮರಣಿಕೆಯನ್ನ ನೀಡಿ ಅವರು ಕೂಡ ನಾವೊಂದು ಗೌರವಿಸ್ತಾ ಇದ್ದೇವೆ. ಕಾಂಟ್ರಾಕ್ಟರ್ ಇಬ್ರಾಹಿಂ ಸಿಎಚ್ ಅವರೆಲ್ಲರಿದ್ದರೂ ಕೂಡ ವೇದಿಕೆ ಬಂದು ಈ ಒಂದು ಸ್ಮರಣಿಕೆಯನ್ನು ಅವರು ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದಾರೆ. ಹಾಗೇನೆ ಇನ್ನೊಂದು ಕಾಂಟ್ರಾಕ್ಟ್ ಎಲೆಕ್ಟ್ರಿಕಲ್ ಕಾಂಟ್ರಾಕ್ಟ್ ಮಾಡಿದಂತಹ ಅಬುಬಕರ್ ಸಿಗ್ಮಾ ಅವರು ಕೂಡ ದಯವಿಟ್ಟು ವೇದಿಕೆ ಬಂದು ಈ ಒಂದು ಸ್ಮರಣಿಕೆಯನ್ನ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಅಬುಬಕರ್ ಸಿಗ್ಮಾ ಎಲ್ಲಿದ್ರು ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬಂದು ಇಕ್ಬಾಲ್ ಬಲಕರ್ ಅವರು ಅವರಿಗೆ ಸ್ಮರಣಿಕೆಯನ್ನ ನೀಡಿ ಗೌರವಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಹಾಗೇನೆ ಟೈಲ್ಸ್ ನ ಕೆಲಸ ಮಾಡಿದಂತಹ ಶಾಜಿ ಕಾಂಟ್ರಾಕ್ಟರ್ ಶಾಜಿ ಅವರು ಕೂಡ ಎಲ್ಲಿದ್ರು ಕೂಡ ವೇದಿಕೆಗೆ ಬರಬೇಕು. ಅವರಿಗೆ ನಾಸಿರ್ ಬಜೀರ್ ಅವರು ಸ್ಮರಣಿಕೆಯನ್ನ ನೀಡಿ ಅವರನ್ನ ಗೌರವಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಮುಂದಕ್ಕೆ ಒಂದು ವಿಶಿಷ್ಟವಾದ ವ್ಯಕ್ತಿ, ಆ ವ್ಯಕ್ತಿಗೆ ನಮ್ಮೆಲ್ಲ ಜಮಾತರ ಪರವಾಗಿ ಒಂದು ನಾವು ಗೌರವ ಸ್ಮರಣಿಕೆ ಮತ್ತು ಸನ್ಮಾನ ಮಾಡಲಿದ್ದೇವೆ. ಅದು ಯಾರೂ ಅಲ್ಲ, ಆದಮ್ ಉಸ್ತಾದ್ರವರು. 1989ರಿಂದ ಹಿಡಿದು ಇವತ್ತಿನವರೆಗೆ ಕಳೆದ 37 ವರ್ಷಗಳ ಈ ಒಂದು ಮಸೀದಿ ಹಾಗೂ ಈ ಒಂದು ಊರಿನ ನಿರಂತರ ಸಂಪರ್ಕದಲ್ಲಿದ್ದು ಇಲ್ಲಿಯ ಎಲ್ಲ ಹೋಗುಗಳಿಗೆ ಸಾಕ್ಷಿಯಾದಂತಹ ವ್ಯಕ್ತಿ ಆದಮ್ ಉಸ್ತಾದ್ರವರು. ಈ ಒಂದು ಮಸೀದಿಯನ್ನು ಪ್ರಥಮವಾಗಿ ಈ ಮಸೀದಿಗೆ ಒಂದು ಕಲ್ಲು ಹಾಕಿ ಅಡಿಪಾಯ ಹಾಕಿ ಕಳೆದ 37 ವರ್ಷಗಳಿಂದ ನಿರಂತರವಾಗಿ ಸಂಪರ್ಕದಲ್ಲಿದ್ದಾರೆ. ಇಲ್ಲಿಯ ಪ್ರತಿಯೊಂದು ಹೋಗುಗಳಿಗೂ ಕೂಡ ಅವರು ಸಾಕ್ಷಿಯಾಗಿದ್ದಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಊರಿನ ಪರವಾಗಿ ಅವರಿಗೆ ನಾವು ಸನ್ಮಾನ ಮಾಡಿರ್ತೇವೆ. ಅಲ್ಲಾಹ್ ಅದನ್ನು ಸ್ವೀಕರಿಸಿರಿ. ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ಈ ಒಂದು ಮದ್ರಸದಲ್ಲಿ ಕಲಿತಂತಹ 4 ವಿದ್ಯಾರ್ಥಿಗಳು ಇವತ್ತು ಧಾರ್ಮಿಕ ಪಂಡಿತರಾಗಿದ್ದಾರೆ. ಅಲ್ಲಾಹು ಈ ಒಂದು ಚಿಕ್ಕ ಒಂದು ಪುಟ್ಟ ಏರಿಯಾದಲ್ಲಿ 4 ಮತ ಪ್ರಭಾಷಣಕಾರರು ಮತ ಪಂಡಿತರಾಗಿದ್ದಾರೆ ಅಂದ್ರೆ ಒಂದು ವಿಶೇಷವಾದಂತಹ ಒಂದು ಹೆಮ್ಮೆ ಸರಿ ನಮಗೆ. ಅಲ್ಲಾಹು ಇದನ್ನು ಸ್ವೀಕರಿಸಲಿ. ಇನ್ನೂ ಕೂಡ ಹಲವಾರು ಧಾರ್ಮಿಕ ಪಂಡಿತರು ಇಲ್ಲಿಂದ ಬರಲಿ ಅಂತ ಕೇಳಿಕೊಳ್ಳುತ್ತಾ ಅಧ್ಯಕ್ಷೆ ಕೊನೆಯದಾಗಿ ಒಂದು ಅಧ್ಯಕ್ಷೀಯ ಭಾಷಣ. ಇದಕ್ಕಾಗಿ ಆದಮ್ ಉಸ್ತಾದ್ ಅವರನ್ನು ನಾನು ಪೋಡಿಯಂಗೆ ಗೌರವಪೂರ್ವಕವಾಗಿ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ومن يطع الله ورسوله فقد فاز فوزا عظيما. صدق الله. مجلس من روضة من رياض الجنة شفيعنا رسول الله صلى الله عليه وسلم ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സ്റ്റേജിലും സദസ്സിലുമുള്ള നേതാക്കളെ, ഉലമാക്കളെ, ഉമറാക്കളെ, മുബന്നമാരെ, കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട്, എല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദരീങ്ങളുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട്, നമ്മുടെ എല്ലാ മശായിഖമാരുടെ ബർക്കത്ത് കൊണ്ട്, നമ്മുടെ എല്ലാവരുടെയും ഹയാത്തിനെയും മരണത്തിനും അല്ലാഹുവിന്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. ചെറുപ്പം മുതൽ ഇതുവരെയും അറിഞ്ഞിട്ടും അറിയാതെ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുത്ത് മാഫാക്കി തരുമാറാകട്ടെ. ചെയ്തിരിക്കുന്ന നല്ല നല്ല പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാകട്ടെ. ഇനി മരണം വരെയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും ചെയ്യിപ്പിക്കാനുള്ള തൗഫീഖ്, ഭാഗ്യം, ദീർഘായുസ്സും ആഫിയത്തും നമുക്ക് എല്ലാവർക്കും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.
ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീം. ബഹുമാനിക്കലും ഒരു സുദീർഘമായ പ്രഭാഷണത്തിന് ആവശ്യമില്ല. സംസ്കരിച്ചതിൻ്റെ ശേഷം ഇതുവരെയും ഒരുപാട് മഹത്വങ്ങൾ ഈ ഭവനമായിട്ടുള്ള സംഗതികൾ പഠിച്ചു വെച്ചു. ബഹുമാനികളെ, ഇന്നത്തെ ഈ പ്രഭാഷണം കേൾക്കുമ്പോൾ ഇതിനു മുമ്പ് ഇവിടെ പള്ളികൾ ഉണ്ടായിരുന്നില്ല എന്നും ഇത് പുതിയതായി നിർമ്മിച്ചതാണെന്നും ചിലപ്പോൾ തോന്നിപ്പോകാം. അങ്ങനെയല്ല സംഭവങ്ങൾ. ഒരുപാട് കാലങ്ങൾ ഇതുപോലെയുള്ള ഒരു പള്ളിയിൽ നിസ്കരിക്കുകയും ഇസ്തിഗ്ഫാർ ചെയ്യുകയും വഅദ് പറയുകയും നല്ല നല്ല പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് പഠിച്ച് അനുസരിച്ച് മനസ്സിലാക്കി വെച്ച മോമിനിങ്ങളെല്ലാവരും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. സ്ഥലം മതിയാവാത്തത് കൊണ്ട് അതിന് വൃത്തിയാക്കാനുള്ള കുറേ ചെലവ് ഉള്ളത് കൊണ്ട് ഇവിടുത്തെ ഭാരവാഹികൾ, കമ്മിറ്റികൾ, ബഹുമാനപ്പെട്ട ഹാജാരുടെ ആ സഹായത്തോടു കൂടി വേറെ തന്നെ ഇൻഷാ അല്ലാഹ് കെട്ടിബന്ധിക്കാമെന്നുള്ള ആ നിർദ്ദേശമായി ബന്ധപ്പെട്ട് ആ പഴയ പള്ളിനെ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് തന്നെ കമ്മിറ്റികളുടെ മുമ്പിലും ഉസ്താദുമാരൊക്കെ ഉള്ള സമയത്ത് ഈ പാവപ്പെട്ടവനാണതിനെ മനസ്സില്ല രൂപത്തിൽ പുതുതാക്കി കെട്ടണമെന്നുള്ള ആ നിയ്യത്ത് കൊണ്ട് തന്നെയാണ് അതിനെ പൊരിക്കാൻ ആരംഭിച്ചത്. അന്നു മുതൽ ഇന്ന് വരെയും ശരിക്കും വറക്ക് വന്നിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ ഭവനത്തെ പൊരിച്ചല്ലോ. ഇനി എപ്പോഴാണത് വൃത്തിയാകുന്നത്, എപ്പോഴാണത് വൃത്തിയായി കാണുന്നത് എന്നുള്ള ആ വിഷമം കൊണ്ട്, ബേജാറ് കൊണ്ട് അന്നു മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും പായാക്കാതെ കണ്ട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അൽഹംദുലില്ലാഹ് ഇന്നതിനെ പരിപൂർണമായ നിലക്ക് നമുക്ക് സന്തോഷിക്കാനും ഉദ്ഘാടനം ചെയ്യുവാനും തൗഫീഖ് നൽകി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. അള്ളാഹു കബൂലാക്കട്ടെ. ബഹുമാനികളെ, ഇങ്ങനെയുള്ള ഒരു ഭവനം കാണാൻ വേണ്ടി ഇവിടുത്തെ നേതാക്കളുമെല്ലാം ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഇൻഷാ അല്ലാഹ് നിയ്യത്ത് നന്നാക്കിയെങ്കിൽ ഒരു പേടിയും വേണ്ട, ഭയവും വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ മുഅ്മിനുകൾ ചേർത്ത് തരും. മംബന മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ബൈതൻ ഫിൽ ജന്ന എന്ന് ഇതുവരെയും ഓദിച്ച മഹാന്മാരായ ഉസ്താദുമാർ ഓദിച്ചു. എന്താണ് അവിടെ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ വജിഹയ്ക്ക് വേണ്ടി അള്ളാഹു തന്ന സ്വത്തിൽ നിന്നാണ്. ഞങ്ങൾ സ്വത്തല്ല. ഞങ്ങൾ ഒരു മില്ലിഗ്രാം പോലും പണമോ സ്വത്തോ ഭൂമിയോ ഞങ്ങൾ അവകാശിയല്ല. അതെല്ലാം അള്ളാഹു തന്നതാണ്. അള്ളാഹു തന്ന ആ സ്വത്തിന് നിന്നിട്ട് ഇങ്ങനെയുള്ള ഒരു ഭവനം കെട്ടാൻ ആര് സഹായിച്ചോ, കെട്ടിച്ചോ, അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു കൊട്ടാരം എടുത്ത് കൊടുക്കുമെന്നാണ് പഠിപ്പിച്ചത്. ഇതിന് അർത്ഥം എന്താണ്? സ്വർഗത്തിൽ കൊട്ടാരം കിട്ടണമെങ്കിൽ സ്വർഗത്തിൽ കിടക്കണ്ടേ? അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ കടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. സ്വർഗത്തിൽ കടന്നതിന് ശേഷമല്ലേ ഭവനം വേണ്ടത്? അതാണ് അതിൻ്റെ ഉള്ളടക്കം. അല്ലാഹു സുബ്ഹാനഹു വ തആല അക്കൂട്ടത്തിൽ നിങ്ങളെല്ലാം ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ധാരാളം ആവശ്യമുണ്ട്. കിടിവാതിലില്ല. അതേപോലെ തന്നെ മറുഭാഗത്ത് ഒരു മദ്രസ, അതിപ്പോൾ മതിയാകുന്നില്ല. അത് മാത്രമല്ല, ആ മദ്രസന്റെ കെട്ടിടം ഒരു ബ്രേക്കില്ലാത്ത ഗാഡി പോലെയാണെന്ന് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അത് ശരിയാവൂല.
അതുകൊണ്ട് നല്ല ഭദ്രമായ രൂപത്തിൽ, നല്ല സൗകര്യമുള്ള രൂപത്തിൽ, നല്ല അതിൻ്റെ എല്ലാം ഒത്തുകൊണ്ട് ഒരു മദ്രസ ഇൻഷാ അല്ലാഹ് നമുക്കുണ്ടാക്കണം. അത് നിങ്ങളെല്ലാവരും സഹായിക്കുകയും വേണം, സഹകരിക്കുകയും വേണം. തടി കൊണ്ടും സ്വത്തുകൊണ്ടും പണം കൊണ്ടും എല്ലാം നൽകും. ഇതേ കാരണം അത് അള്ളാഹു എന്ന് മറിയപ്പിടിക്കുന്ന ഒരു സ്ഥലമാണ് മദ്രസ. ഈ മദ്രസ ഇല്ലെങ്കിൽ ഇവിടെ വലിയ ആവശ്യമില്ല, ഉറപ്പാണ്. അതുകൊണ്ടാണ് ബഹുമാനികളെ ഒരു ചെറ്റപ്പുറയിൽ സോകയോ വരയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഭവനത്തിൽ ആദ്യമായിട്ട് ഇവിടെ മദ്രസ പഠിപ്പിക്കാനുള്ള കാരണം അതാണ്. മദ്രസ പഠിച്ചതിൻ്റെ ശേഷമാണ് അള്ളാഹു ആറാണ്, മുത്തബി ആറാണ്, മാതാപിതാക്കൾ ആറാണ്, പള്ളിൻ്റെ ഹുക്കും എന്താണ് എന്നൊക്കെല്ലാം പഠിച്ചതിൻ്റെ ശേഷമാണ് ബഹുമാനികളെ പള്ളി നിർമ്മിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. ഈ പള്ളിക്ക് ചെന്നൈക്കോട് ആടാണെങ്കിലും മൊഹീദ്ദീൻ എന്ന് പേര് വെച്ചിട്ടുണ്ട്. എന്തേ കാരണം ഓർമ്മയുണ്ട്? ഈ പള്ളി മൊഹീദ്ദീൻ പേര് വെക്കാൻ കാരണം മറന്നിട്ടാണ്, ഞാൻ മറന്നിട്ട് പേര് വെച്ച് ഞാൻ തന്നെയാണ്. കിബറല്ല ബഹുമാനികൾ. ഇതിന് മുമ്പുള്ള ഒരു പള്ളി കെട്ടിയത് ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാജി എന്നവരായിരുന്നു. ഇവിടെ ചർച്ച വന്നു പള്ളിക്ക് പേര് വെക്കണമെന്നു. പക്ഷേ ചില ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്നത് ബദർ പള്ളിയിൽ വെക്കണമെന്ന്, ബദരിയ മസ്ജിദ് വെക്കണമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അതല്ല, ഈ പള്ളി നിർമ്മിച്ച ആളാറാണ്, ഇദ്ദേഹമാണ്. അന്ന് വഖഫ് ചെയ്താൽ തന്നെയാണ്, അതിൻ്റെ നില മാത്രമാണ് ഞാൻ വഖഫ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് വിജയിച്ചു. ഇന്ന് അന്ന് സാധാരണ എല്ലാവരും വഖഫ് ചെയ്യാറുണ്ട്, പള്ളിനെ വഖഫാക്കി. അപ്പോൾ ഒരു കിടിവാതിലും വാതിലും എല്ലാം ജാനൽ മാതും ഇത് എല്ലാം പള്ളിയായി. വടക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അന്ന് ഞാൻ പറഞ്ഞത് മോള് കിടിവാതില് വാതില് എല്ലാം ഒഴിച്ച് ഈ നില മാത്രമാണ് വഖഫ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വഖഫാക്കിയതാണ്. എന്നിട്ട് ബഹുമാനികളെ ആ മുമ്പ് പള്ളി കെട്ടിയ അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു എം എടുത്തിട്ട് അതിലെ ഓർമ്മയ്ക്ക് വേണ്ടി, എന്നും ഓർമ്മിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു എം എടുത്ത് മൊഹീദ്ദീൻ എന്ന് കൂട്ടിച്ചേർത്ത് ഈ പള്ളിക്ക് മൊഹീദ്ദീൻ എന്ന പേര് വെച്ചു. അതുകൊണ്ട് ഹയാത്തുണ്ട്, എന്നും ഹയാത്താണ് ഇൻഷാ അല്ലാഹ്. പക്ഷേ ബദരിയ എന്ന് പേര് വെക്കാനെ കാരണം ചില ആൾക്കാർ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ അവർക്ക് ബേജാറാകാൻ വേണ്ട, ബദരിയ നഗരം കൂടി വെച്ചു. മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, ബദരിയ നഗര, ചെന്നൈ കൂടി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉണ്ടാക്കി വെച്ചത്. ഏതായാലും ആവട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇനി എന്താ വേണ്ടത്? പള്ളിയായി അല്പ സ്വല്പമല്ല, അത് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കിയാൽ ചിലപ്പോൾ ഇന്ന് തന്നെ ഗതി ബദലാക്കാൻ സാധ്യതയുണ്ട്. ഇതിൽ മനസ്സ് കൊടുത്താൽ കമ്മിറ്റിക്കാരനെ ആരെ ചോദിച്ചിട്ടില്ല, ഞാൻ മുസാഫ ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ ആഗ്രഹം അങ്ങനെ തന്നെയാണ്, ആകും എന്ന്. അതായിട്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷേ അതേപോലെ തന്നെ നിങ്ങൾ ഇൻഷാ അല്ലാഹ് വരാൻ പോകുന്ന റമദാൻ മാസമാണ് ബഹുമാനികളെ. പള്ളിയുടെ ഹുക്കുമകളെല്ലാം മുമ്പ് തന്നെ പഠിച്ചു വെച്ചതാണ്. ഇനി പുതിയതായിട്ടൊന്നും പഠിക്കാനൊന്നുമില്ല. പക്ഷേ ചെറിയ ചെറിയ കുട്ടികൾ പഠിക്കുന്ന മാത്രമാണ് ഇങ്ങനെയുള്ള പ്രഭാസങ്ങൾ ആവശ്യമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇഖ്ലാസോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കണം, സൗഹാർദ്ദം ഉണ്ടാകണം, കുടുംബബന്ധം പുലർത്തണം, അതേപോലെ തന്നെ ഐശ്വര്യമുണ്ടാകണം. പള്ളി കെട്ടണമെങ്കിൽ എല്ലാവർക്കും ഇടാൻ കഴിയില്ലല്ലോ. അപ്പോൾ പണം വേണം, മനസ്സ് ശാന്തി വേണം, അതേപോലെ തന്നെ എല്ലാത്തിലും ബർക്കത്ത് വേണം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും എൻ്റെ വകയിലായിട്ട് ഒരു ഹദിയ നിങ്ങൾക്ക്. എന്താ? ദരിദ്രം നീങ്ങാൻ വേണ്ടി, കടങ്ങളെല്ലാം പോകാൻ വേണ്ടി, എല്ലാം ഹൈറാകിട്ടാൻ വേണ്ടി, ബർക്കത്തിന് വേണ്ടി ബഹുമാനെ നിയത്തി വെച്ച് 4 ഒരു ഇത് വഖഅത്തിൽ വാഖിയ എന്നുള്ള സൂറത്ത് ഓതണം. നിങ്ങൾ ഗൾഫിൽ പോകണമെന്നില്ല,
ഇഖ്ലാസോടുകൂടി പോകണ്ടെന്നാ പറയുന്നതല്ല, പോകാൻ സാധിക്കുന്നതുണ്ടല്ലോ, പോകേണ്ട ആവശ്യമില്ല. പെട്രോൾ കച്ചവടാക്കേണ്ട ആവശ്യമില്ല, ഫുൾഡർ വേണ്ട, നല്ല നല്ല കച്ചവടങ്ങളൊന്നും വേണ്ട. അള്ളാഹുവിന്റെ വജ്ഹിക്ക് വേണ്ടി എല്ലാ ദിവസവും സമയമുള്ള സമയത്ത്, പക്ഷെ നല്ലത് മഗ്‌രിബിന് ശേഷമാണ് ഒരു സൂറത്തുൽ വാഖിഅ ഓതുക. ഇൻഷാ അല്ലാഹ് കടങ്ങളിലൊക്കെ വീടും, കൃഷിയിൽ വർക്കത്തുണ്ടാകും, മക്കളിൽ വർക്കത്തുണ്ടാകും, ഉദ്ദേശകാര്യം മുഴുവൻ മഹാസിലാക്കി അള്ളാഹു മാറാകട്ടെ. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ബുദ്ധിമുട്ടുകളുണ്ടാകും, ചിലപ്പോൾ ശൈത്താന്, ജിന്ന്, റുഹാനി അതെല്ലാം ഉപദ്രവിക്കുന്നത്. അതേപോലെ തന്നെ മാറ്റക്കാർ കിട്ടക്കറികളുണ്ടല്ലോ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സൗകര്യമുണ്ടെങ്കിൽ ഒരു 111 പ്രാവശ്യം, 2 ദിവസമല്ല, 10 ദിവസമല്ല, ഒരു 15 ദിവസമായെങ്കിൽ മോശമില്ല. ഒരു മാസമായിരുന്നത് 111 സൂറത്ത് ജിന്ന് ഓതി ഹദിയ ചെയ്യുക, ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാം ക്ലിയർ. പിന്നെ ഇൻഷാ അല്ലാഹ് എന്നിട്ട് 10 പള്ളി കെട്ട വേണമെങ്കിൽ, മദ്രസ എത്ര വലിയ കൊട്ടാരങ്ങൾ കെട്ടാം, മസ്ജിദ് നടത്താൻ വേണ്ടി എന്ത് വേണം ചെയ്യാം. ഇൻഷാ അല്ലാഹ് മക്കളും കെട്ടിക്കാം, പുരയും കെട്ടാം, കാറും വാങ്ങാം, എല്ലാം റെഡി. ഗൾഫിലേക്കും പോകാം, പോയിട്ട് കുടുങ്ങേണ്ടതില്ല. ഇങ്ങനെ ബഹുമാനികളെ ഇസ്ലാമിന്റെ തത്വം അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹിക്ക് വേണ്ടി പവിത്രമായ ഖുർആൻ ശരീഫിനെ മാത്രം ഞങ്ങൾ മുറുകെ പിടിച്ച് ഇഖ്ലാസോട് ജീവിച്ചാൽ ഇൻഷാ അല്ലാഹ് അത് മതി, പോരാ. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് ബഹുമാനികളെ ഈമാനോട് ജീവിച്ച് ഈമാനോട് മരിക്കണമെന്നാണ്. ഒന്നും പേരെ കൊണ്ടുപോകാനില്ല. എന്ത് ചെയ്യാം? ഇതുവരെയും ജനങ്ങളെല്ലാം ഇങ്ങനെ പുകഴ്ത്തി പറയും, അവർ അങ്ങനെ ചെയ്ത്, ഇവരിങ്ങനെ ചെയ്ത്, അവർ അങ്ങനെ ചെയ്ത്, ഇങ്ങനെ. പക്ഷെ അള്ളാഹുവിന്റെ വക്കലാണ് കബൂലു അല്ലേ എന്ന്. അള്ളാഹ് കബൂലാക്കുമാറാകട്ടെ. പക്ഷേ ദിവസത്തിൽ ഒരു പ്രാവശ്യം മറക്കാതെ കണ്ട് തന്നെ ഇന്ന് നാളെ തന്നെ തുടങ്ങുക. ബഹുമാനപ്പെട്ട ഉമ്മപ്പെങ്ങന്മാരെ ജാഗ്രതയോടുകൂടി സൂക്ഷിക്കുക. നമുക്കെല്ലാവരും ഈമാനോടുകൂടി മരിക്കുകയും വേണം. മാത്രമല്ല ഖബറിൽ സന്തോഷത്തോട് ജീവിക്കണം, മുൻകറിനൊക്കെ ഉത്തരം പറയണം. ബഹുമാനമുള്ളവരെ പറഞ്ഞുകൊണ്ട് വന്നത് ഇസ്സത്തോട് ജീവിച്ച് ഈമാനോട് മരിക്കുക, അതുപോലെ ഖബർ സലാമത്താവുക. അപ്പോൾ ഖബർ സലാമത്താകാനുള്ള വഴി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളാകുന്ന ആണ്, പെണ്ണ്, ചെറുത്, വലുത്. നല്ല സമയം മഗ്‌രിബിന് ശേഷമാണ്, മഗ്‌രിബ് ഇശാന്റെ അടുക്കമാണ്. ഒരു 1.5 പേജ് 2 പേജുള്ള സൂറത്ത് മുൽക്ക്, സൂറത്ത് തബാറക ദിവസം ഓതുക. അങ്ങനെ ഓതിയാൽ ഇൻഷാ അല്ലാഹ് ഖബർ സലാമത്താവും, യാതൊരു സംശയം വേണ്ട. അല്ലാഹ് കൂടുതൽ പെരുമാറാകട്ടെ. അപ്പോൾ സ്വത്തിന് വേണ്ടി, ബർക്കത്തിന് വേണ്ടി സൂറത്തുൽ വാഖിയ ഓതുക. ബലാൽ മുസീബത്തെല്ലാം പോകാൻ വേണ്ടി സൂറത്ത് ജിന്ന് ഓതുക. ഇനി ഉദ്ദേശകാര്യം മുഴുവൻ ഒരുപാട് ആൾക്കാർ കണ്ടവിടെയെല്ലാം പറയുന്നത് ഉദ്ദേശകാര്യം ഒരുപാടുണ്ട് എന്ന്. പക്ഷെ അവരോട് പറയുന്നത് ബഹുമാനികളെ, നിങ്ങളെല്ലാവരും ഉദ്ദേശകാര്യം പോകാൻ എളുപ്പമായി കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് പ്രവർത്തിക്കാനല്ലോ. ദിവസത്തിൽ വിടാതെ നല്ല ഇഖ്ലാസോട് കൂടി ഒരു സൂറത്ത് യാസീൻ ഓതുക. മുത്തുനബിയാണ് പഠിപ്പിച്ചത്. ബഹുമാനികളെ, ഇത്രയും നല്ലതായിരിക്കുന്ന ഈ സദസ്സിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ പിരിഞ്ഞു പോകുന്ന സമയത്ത് ഞങ്ങൾ ഹൃദയം ഒന്ന് തന്നെയായി ക്ലിയറായി മുന്നോട്ടുള്ള ജീവിതം എന്താകണം. അതുകൊണ്ട് ഒരു യാസീൻ ഓതുക. എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഓതുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് റബ്ബുൽ ഇസ്സത്ത് ആ യാസീൻ സൂറത്തിന്റെ വർഗത്ത് കൊണ്ട് എല്ലാം ശരിയാക്കി തരുമെന്നാണ് മുത്തുനബി പഠിപ്പിക്കുന്നത്. ബഹുമാനികളെ, ഒരു ഭയവും വേണ്ട. ഒരു 5, 6, 7 മിനിറ്റ് മതി. കാണാൻ അറിഞ്ഞില്ലെങ്കിൽ നോക്കിയിട്ട് ഓതുക. അതിന് ഒരുപാട് പ്രതിഫലമുണ്ട്. ഖുർആൻ നോക്കി ഓതിയാൽ 20 സൂറത്ത് ഖുർആൻ ഓതി ഫലമുണ്ട് എന്നാണ്. സൂറത്ത് യാസീൻ നോക്കി ഓതിയാൽ അറിഞ്ഞെങ്കിലും നോക്കി 20 പ്രാവശ്യം ഓതിയ പ്രതിഫലം, കാണാതെ ഓതിയാൽ 10 പ്രാവശ്യം ഓതിയ കൂലി കൊണ്ടാണ്. ഒന്ന് ഓതെങ്കിൽ തന്നെ അവൻ എന്താ ഉദ്ദേശിക്കുന്നത് അത് മുഴുവൻ അല്ലാഹു തആല ആശീർവാദി തരുമെന്നാ. അതുകൊണ്ട് ബഹുമാനി അതിനും ഒരുക്കപ്പെടുക. ഒരു ഭയവും വേണ്ട. എല്ലാ നിലക്കും മക്കളും നന്നാകും, ഒരു പേടിയും വേണ്ട. ദരിദ്രം പറല്ല, ആറ് ബുദ്ധിമുട്ടാക്കുകയില്ല.
അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അതിലുണ്ട്. നീട്ടി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ബഹുമാനികൾ. ഇനി ഞങ്ങളെല്ലാവരും മിക്കവാറും വാഹനത്തിൽ പോകുന്നവരാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരാണ് ലോകത്തെല്ലാം കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനമുള്ള മോമിനുകൾ പോകുന്ന സമയത്ത് ഒരു ആയത്തുൽ കുർസി ഒന്ന് ഊതി പോയാൽ മതി. ഇൻഷാ അല്ലാഹ് എല്ലാ വിഷമങ്ങളും അത് തീർന്നു പോകും, ഒരു ബുദ്ധിമുട്ടും വേണ്ട. അതേപോലെ തന്നെ സൂറത്ത് ഇന്നാ അൻസൽനാഹു സൂറത്തിന് 3 പ്രാവശ്യം ഓതിപ്പോയാൽ എവിടേക്കാണ് പോയത്, എന്തിനാണ് പോയത്, എല്ലാം ഖൈറായി തന്നെ അവൻ മടങ്ങി വരുമെന്നാണ് ബഹുമാനപ്പെട്ട മുത്തി പഠിപ്പിക്കുന്നത്. അങ്ങനെ ധാരാളം ഈ ഖുർആൻ കൊണ്ട് തന്നെ നമുക്ക് വിജയിക്കാനുള്ള കാരണമാകും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലയ്ക്കും അല്ലാഹു പൊരുത്തപ്പെട്ടതുപോലെ നടക്കാൻ ഖുർആൻ പറഞ്ഞല്ലോ. വമൻ യുതിഇല്ലാഹ വ റസൂലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ കേൾക്കുക, അല്ലാഹു പറഞ്ഞതുപോലെ കേൾക്കാം, അവനക്ക് ഭയപ്പെടുക, അവൻ അല്ലാഹു ആണെന്ന് അംഗീകരിക്കുക, അല്ലാഹു ആണെന്ന് ആദരിക്കുക, അല്ലാഹു ആണെന്നുള്ള ഓർമ്മ എന്നും ഉണ്ടാവുക. എന്നെങ്കിൽ വമൻ യുതിഇല്ലാഹ, അവൻ എന്താ പറഞ്ഞത്? പാവപ്പെട്ടങ്ങൾ ഭക്ഷണം എടുക്കാൻ പറഞ്ഞു, ഓക്കെ. നേരെ അയൽവാസികൾ സഹായിക്കണം പറഞ്ഞോ, ഓക്കെ. ബേസന്മാരെ ബഹുമാനിക്കണോ, ഓ റെഡി. ചെറിയ ചെറിയ കിടാക്കളെ കർമ്മ ചെയ്യണോ, ഓ റെഡി. അതേപോലെ തന്നെ മൃഗങ്ങൾ, ഏത് മൃഗമായാലും, കോഴിയാവട്ടെ, പശുവാവട്ടെ, ആടാവട്ടെ, ഒട്ടകാവട്ടെ, സുബ്ഹാനല്ലാഹ്, ഡോഗായാലും മോശമില്ല. അതിൻ്റെ കാലിൻ്റെ പ്രകാരം കണ്ട് അതിനെയും ബഹുമാനിച്ച് അത് അല്ലാഹുവിൻ്റെ മഖ്ലൂഖാണ്, ഒരു സൃഷ്ടിയാണ് മനസ്സിലാക്കി ജീവിക്കുക. അത് ഉമ്മയത്ത് ഇല്ല, അള്ളാഹ് ചെയ്ത പോലെ എല്ലാം. അതേപോലെ മുത്തിന് പഠിപ്പിച്ചു, മുത്തിബേന്തയിൽ പഠിച്ചു, പറയും. ഞങ്ങളെല്ലാം പഠിക്കുന്നവരാണ്, പഠിച്ചവരാണ്, ഞങ്ങൾക്കുള്ള മക്കളുകൊണ്ട് പഠിപ്പിക്കുന്നവരാണ്, മക്കളും പഠിക്കുന്നു, ഞങ്ങളെല്ലാം ചെവിട് കൊടുക്കുന്നു, വാല് കേൾക്കുന്നു, പക്ഷേ വിടാൻ പാകില്ല. റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് പോലെ അള്ളാഹുവിന് ഭയപ്പെടുക, മുത്തുനബിക്ക് ഭയപ്പെടുക എന്ന് അള്ളാഹ് പറയുന്നു. ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ആണ് പെണ്ണ് ചെറുത് വലുത് ആരായാലും വേണ്ടിയില്ല, എല്ലാവരും വിജയിച്ചു. ദുനിയാവിൽ വിജയിച്ചു, ഖബറിൽ വിജയിച്ചു, മരിക്കുന്ന സമയത്ത് വിജയിച്ചു, മരണശേഷവും വിജയിച്ചു, മനസ്സിലും വിജയിച്ചു. ആ കൂട്ടത്തിൽ എല്ലാവരും പഠിച്ചു മാറാകട്ടെ. അങ്ങനെ ഒരുപാട് ഇൽമുകൾ പഠിക്കുക. ബഹുമാനമുള്ള മോമിനുകൾ, ഇത് ഞങ്ങളുടെ കിടാക്കൾക്ക് പഠിക്കുക, പഠിപ്പിക്കുക, അതിനെ പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാവരും പ്രോത്സാഹനം നൽകുക. അപ്പൊ ഖുർആനൊന്ന് കൈവിടരുത്. അതേപോലെ തന്നെ ബഹുമാനികളെ, അള്ളാഹു എന്നല്ല ഒരു ഓർമ്മ കിട്ടാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഫുഖഹ പഠിപ്പിക്കുന്നു. അള്ളാഹു ആറാണെന്ന്, അവനിക്ക് എത്ര കഴിവുണ്ട് എന്ന്. ഈ ലോകത്തുണ്ടാകുന്ന എല്ലാ ജീവജന്തുക്കൾ, ആന മുതൽ ഉറുമ്പ് വരെയും, പെരുമാരി മുതൽ നക്കുൽ വരെയും ഉള്ള ജീവജന്തുക്കൾ, 4 കാൽ കൊണ്ട് നടക്കുന്നതുണ്ട്, 2 കാൽ നടക്കുന്നതുണ്ട്, കാലി പല്ലിൽ പറക്കുന്നതുണ്ട്. ഇങ്ങനെയല്ല ഓരോ മൃഗങ്ങളും ബഹുമാനികള് അള്ളാഹുവിന്റെ ജീവജന്തുക്കളാണ്. ഇതേ ഓരോന്ന് സൂക്ഷ്മമായി നോക്കിയാൽ അള്ളാഹ് ഒരുവനാണ് അതിൽ കാണുന്നതാണ്. അള്ളാഹ് ഒരുവനാണ് എന്ന് കാണാനുള്ള ഒരു കാക്കിനെ കണ്ടാൽ മനസ്സിലാകും അള്ളാഹ് ഒരുവനാണ്. എന്തേക്കാണ്? അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ആയുസ്, അത് പോകുന്ന വരുന്ന എല്ലാം കണ്ട് ഒരുപാട് ഗുണങ്ങൾ അതിലുമുണ്ടോ. അതേപോലെ തന്നെ ഏത് ചെറിയ മൃഗങ്ങളായാലും ശരി, റബ്ബുൽ ഇസ്സത്ത് പഠിച്ചതാണെന്നുള്ള തെളിവ് അത് തന്നെ കാണിക്കുന്നു. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളിൽ നിന്നിട്ട് ആരെ കണ്ടാലും, എവിടെ കണ്ടാലും, എങ്ങനെ കണ്ടാലും, എപ്പോഴും കണ്ടാലും അല്ലാഹു ഒരുവനാണെന്നുള്ള ഒരു പഠന, ഒരു ഇൽമ, ഒരു അറിവ് നിങ്ങൾ ഹൃദയത്തിൽ ഉണ്ടാക്കണം. എന്നെങ്കിൽ അല്ലാഹു നിങ്ങൾക്ക് എല്ലാവരും രക്ഷപ്പെടാൻ സാധിക്കും. ബഹുമാനികളെ, ഒന്നും കൂടി പറയട്ടെ ബഹുമാനികളെ,
അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പഠിച്ചു. അത് ഞങ്ങൾ പഠിച്ച ശരീരത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അഡ്രസ്സും തന്നു. ഒരുപാട് അഡ്രസ്സുകളുണ്ട്. മാലിക്കിൽ മുലൂക്കായ റബ്ബ് നിങ്ങളെ പഠിച്ചത് അള്ളാഹു ആണ് എന്നതിലേക്ക് ദലീല് നിങ്ങളെ കൈകാലുകൾ തന്നെ ബഹുമാനികൾ കൈ ഞാനൊന്ന് നോക്കാം. ഇങ്ങനല്ല ആൾക്ക് അങ്ങനെ ഇങ്ങോട്ട് വായിച്ചോളൂ. അറബക്ഷരാറിന്നവരെങ്കിലും ഇങ്ങനെ അങ്ങോട്ട് വായിച്ചോളൂ. എന്ത് കാണുന്നു? അല്ലാഹു. ഓക്കെ, അങ്ങനെ വായിച്ചാല് ഒറ്റ സമയത്തിൽ നോക്കിയ അള്ളാഹു തന്ന അഡ്രസ്സാ. അപ്പൊ ഇങ്ങനെയൊക്കെ അള്ളാഹ് ഇങ്ങനെ പഠിച്ചത് അള്ളാഹുവാണ്, ഭക്ഷണം തന്നത് അള്ളാഹുവാണ്, ആയിഷത് അള്ളാഹുവാണ്, ജീവിപ്പിച്ചത് അള്ളാഹുവാണ്, മരിപ്പിക്കുന്നത് അള്ളാഹുവാണ്, ദാനം കൊടുക്കാൻ തോഫീക്ക് അള്ളാഹു തന്നതാണ്. എല്ലാം ഇതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം. അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ. ഇങ്ങനെ നല്ല നല്ല പ്രവർത്തനങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും അമൽ ചെയ്യുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തോഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ನಮ್ಮ ಜೊತೆ ಬಂದು ಸೇರ್ಕೊಂಡಿದ್ದಾರೆ ಸಿರಾಜ್ ಅರ್ಕಾನ, ಪಜೀರ್ ಗ್ರಾಮ ಪಂಚಾಯತ್ ಹಾಗೂ ಸಿದ್ದಿಕ್ ಅರ್ಕಾನ, ಹಾಗೇನೆ ಅಬ್ದುಲ್ ರಹಮಾನ್ ಫೈಜಿ ಗ್ರಾಮಚಾವಡಿ, ಹನೀಫ್ ಉಸ್ತಾದ್ ಫೈಜಿ, ಇವರನ್ನು ಕೂಡ ನಾವು ಈ ಸುಂದರವಾದ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ತಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ಹೃದಯಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತವನ್ನು ಮಾಡಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಒಂದೆರಡು ಹಿತನುಡಿಗಳಿಗಾಗಿ ಮೊಯ್ದೀನ್ CH ರಹಮಾನ್ ಜುಮಾ ಮಸೀದಿ ಇದರ ಉಪಾಧ್ಯಕ್ಷರಾದ ಇವರನ್ನು ಗೌರವಪೂರ್ವಕವಾಗಿ ಆಮಂತ್ರಿಸ್ತಾ ಇದ್ದೇವೆ. ഉസ്താദിന്റെ ഒരു വിഷയത്തിൽ മാത്രം ഞാൻ ചൊല്ലിയത്. ആദം ഉസ്താദ് 89 ഞങ്ങൾക്ക് അബ്ദുൽ റസാഖ് മുലാരെ ഒരു ഇതാക്കിയിട്ട് കടത്തിന്. 89 325 രൂപ ശമ്പളത്തിന് നേരത്തെ സർക്കാർക്കാന്ത് നടന്നു വന്നിട്ട് നടന്നു പോയി. അപ്പ ചെന്നോടിൽ അവിടെ പറയിരിക്കുമ്പോഴേക്ക് ഇവിടെ വായലം ചെല്ലിട്ട് ആദം ഉസ്താദും പണ്ഡിത്ത് ഉസ്താദും രണ്ടാൾ കൂടിയിട്ട് അപ്പള് തയ്ച്ചിട്ട് ഇവിടെ കൊണ്ടത്. അല്ലാതെ കണ്ട് ഈ പള്ളി പറിച്ചാൽ പിന്നെ എൻ്റെ വരുന്ന ബിട്ടിട്ട് ചൊല്ലി നിങ്ങൾ പള്ളിന് പൂർത്തിയാക്കുന്നില്ലേ? ആ സമയത്ത് ചൊല്ലി ആയില്ല. ആ സമയത്ത് കഠിനാകപ്പെട്ട മതക്ക് വന്നിട്ട് മുടിപ്പില് എന്താ ഒരു കാണിക്ക തന്ന് അത് ചിര മതല്ല. അയാൾ വന്നിട്ട് അവിടെ സീത ജണ്ട ഒബർക്ക് പോണു. ഇവിടേക്ക് എത്തുന്ന ടൈമില്ല. അവിടെ ചെല്ലിങ് അയാൾക്ക് ബേജാറില്ലല്ലോ. ആ കാണിക്ക അയാൾ വിട്ടിട്ട് നിങ്ങൾ അതിന് പൂർത്തിയാക്കണം ചൊല്ലിട്ട് ചെറിയതായിട്ട് വലിയതായിട്ട് ആ പൈസ തന്നിട്ട് അവിടുന്ന് ചെയ്ത ഒബർക്ക് അയാൾക്ക് 3 ഗಂಟೆക്ക് എത്തും. അത്ര ഒരു ഇതിൽ പിരിച്ചപ്പിച്ചിട്ട് അന്ന് നിന്നോളം ഉണ്ട് എന്ന് ഞങ്ങൾ അവൾ മരിക്കുന്നിടത്തോളം ഞങ്ങൾക്ക് ആ ഉസ്താദിനെ ഒരു നല്ല ഇതാക്കിയിട്ട് ഞങ്ങൾ ഇതാക്കണം ചൊല്ലിട്ട് ഞങ്ങൾ ഇതാക്കുന്നത്. അസ്സലാമു അലൈക്കും. ನಮ್ಮ ಮೊಯ್ದೀನ್ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರಾದ ಇಕ್ಬಾಲ್ ರವರೇ ಹಾಗೂ CH ಮೊಯ್ದೀನ್ ರವರೇ, ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷರು ನಮ್ಮ ಆತ್ಮೀಯರಾದಂಥ ರಫೀಕ್ ರವರೇ, ಸಿದ್ದಿಕ್ ರವರೇ, ಅದೇ ರೀತಿ ವೇದಿಕೆಯಲ್ಲ ಎಲ್ಲ ಹಿರಿಯರೇ, ಅದೇ ರೀತಿ ನಮ್ಮ ಗುರು ಹಿರಿಯರಾದಂಥ ಸೈಕನ ಆದಮ್ ದಾರಿ ಮುಸ್ತಾದ್ ಅವರೇ, ನಾವು ಇವತ್ತೊಂದು ಬಹಳ ಸಂತೋಷದವಾದ ಒಂದು ವಿಷಯ ಅಂದರೆ ನಮ್ಮ ಈ ಮಸೀದಿ ನನಗೀಗೆ ಒಂದು 2 ಆಲಯ ನೆನಪುಗಳು ಬರ್ತಾ ಇದೆ. ಯಾಕೆಂದ್ರೆ ನಾವು ಒಂದು ನಮ್ಮ ಆದಮ್ ಉಸ್ತಾದನ್ನು ನೋಡುವಾಗ ಆಕ್ಚುಲಿ ನಾನು ಮದ್ರಸಾ ಸೇರ್ಲಿ ಇಲ್ಲ ಆ ಸಮಯದಲ್ಲಿ, ಆದಮ್ ಉಸ್ತಾದ್ ಅರ್ಕನ್ನ ಬಿಡುವ ಸಮಯದಲ್ಲಿ. ಆದ್ರೂ ಆದಮ್ ಉಸ್ತಾದ್ ಇದೇ ತರ ನಮ್ಮ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮಸೀದಿಗೆ ಬರ್ತಾ ಇರುವುದರಿಂದ ಆದಮ್ ಉಸ್ತಾದರು ನಮಗೊಂದು ಚಿರಪರಿಚಿತರು. ಅದೇ ರೀತಿ ನಾವು ಅರ್ಕಾನದಿಂದ ಈದ್ ಮಿಲಾದ್ ಫೆಸ್ಟ್ ಮತ್ತು ಮಕ್ಕಳ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಚೆನ್ನಗೋಡಿ ಮದ್ರಸಕ್ಕಂತೇಳಿ ಈ ಕಡೆಯಿಂದ ನಡೆದುಕೊಂಡು ಬರ್ತಾ ಇದ್ದೆವು. ಆಗ ಇದ್ದಂತ ಒಂದು ಬಾಂಧವ್ಯ ಈಗ ಯಾರಲ್ಲೂ ಕಾಣ್ತಾ ಇಲ್ಲ. ಅಂದ್ರೆ ಈಗ ಅಲ್ಲಿ ಆಗಿನ ತರ ಗಾಡಿಯಲ್ಲಿ ಏನು ಬರ್ಬೇಕೇನಿಲ್ಲ, ಎಲ್ಲ ಬಾರಿ ನಡೆದುಕೊಂಡು ಬರ್ಬೇಕಂದಿಲ್ಲ, ಬಾರಿ ಹತ್ತಿರ ಗಾಡಿಯಲ್ಲಿ ಬರ್ತದ್ರು. ಮೊದಲಿನ ಸಂಪರ್ಕ ಈಗ ಯಾರ ಹತ್ರ ಇಲ್ಲ. ಆ ಗುಡ್ಡೆಯಿಂದ ನಾವು ನಡೆದುಕೊಂಡು ಬರ್ತಾ ಇದ್ದೆವು. ಆ ಒಂದು ಹಳೆಯ ನೆನಪು ಮತ್ತು ಆದಮ್ ಉಸ್ತಾದರನ್ನು ಕಾಣುವಾಗ ಯಾವ ರೀತಿಯಲ್ಲಿ ನಾವು ಮಾತಾಡ್ಬೇಕಂತ ನನಗೆ ಅರ್ಥ ಆಗ್ತಾ ಇಲ್ಲ. ಅದೇ ರೀತಿ ಹಿರಿಯರು ಎಲ್ಲರ ಮುಂದೆ ನಾನು ಏನು ಹೇಳ್ಬೇಕಂತ ಅರ್ಥ ಆಗಿದ್ದಿಲ್ಲ. ಈಗ ನನಗೆ ಹಳೆಯ ಒಂದು ನೆನಪು ಮಾತ್ರ ಬರ್ತಿದೆ. ನಾವು ಮದ್ರಸಾ ಪ್ರೋಗ್ರಾಮ್ಗೆ ಬಂದು ಇಲ್ಲಿ ನಮ್ದು ಕಥಾ ಪ್ರಸಂಗನು ಆಡೋ ಏನು ಹೇಳಿ ಹೋಗ್ತಾ ಇದ್ದೆವು. ಈಗ ನಮಗೊಂದು ಸಂತೋಷ ಅಂದ್ರೆ ಈ ಒಂದು ಮದ್ರಸಾ ಇನಾಗ್ರೇಷನ್ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಈ ನೆರೆ ಎಲ್ಲ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರನ್ನು, ಮಸೀದಿಯ ಕಾರ್ಯಕರ್ತರನ್ನು, ಅದೇ ರೀತಿ ಎಲ್ಲ ಊರಿನವರನ್ನು, ಎಲ್ಲ
ನಾಯಕರನ್ನು ನೀವು ಗುರುತಿಸಿಕೊಂಡು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಹ್ವಾನ ಮಾಡಿದ್ದೀರಾ. ಇದೇ ನಿಮ್ಮದೊಂದು ದೊಡ್ಡ ಒಂದು ಸಾಧನೆ ಹೇಳ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಮುಂದಿನ ದಿನಗಳಲ್ಲೂ ನಾವೆಲ್ಲರೂ ಇದೇ ರೀತಿ ಒಗ್ಗಟ್ಟಾಗಿ ಯಾವ ವಿಷಯದಲ್ಲೂ ಅರ್ಕಾನ್ ಒಂದು ಬೇರೆ, ಪಜೀರ್ ಬೇರೆ ಅಥವಾ ಚೆನ್ನಗೋಡಿ ಬೇರೆ ಅಂತ ಕಾಣಬಾರದು. ಎಲ್ಲರೂ ನಾವು ಮುಂದಿನ ದಿವಸಗಳಲ್ಲಿ ಮೊದಲಿನ ಆ ಒಂದು ಮಾನವೀಯತೆಯನ್ನು ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಕಾಣಬೇಕಂತ ಹೇಳ್ತಾ ಅವಕಾಶವಾಗಿ ವಂದಿಸ್ತಾ ಇದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾ. ಒಂದು ಸಣ್ಣ ಬದಲಾವಣೆ, ನಮ್ಮ ಮಸೀದಿಯ ಮರದ ಕೆಲಸವನ್ನು ಮಾಡಿದಂತಹ ಗಣೇಶಾಚಾರ್ಯರವರು ಒಂದು ಸಣ್ಣ ಒಂದು ಕಿರುಕಾಣಿಕೆಯನ್ನು ಪಡ್ಕೊಳ್ಳಲು ವೇದಿಕೆ ಹತ್ರ ಬರಬೇಕಾಗಿ ವಿನಂತಿಸ್ತಾ ಇದ್ದೇನೆ. ಮರದ ಕೆಲಸ ಮಾಡುವವರು ನಮ್ಮ ಸಹೋದರ ಸಮುದಾಯದ ಯುವಕರೇ ಆಗಿರ್ತಾರೆ. ಆ ನಿಟ್ಟಿನಲ್ಲಿ ನಮ್ಮ ಮಸೀದಿಗೂ ಕೂಡ ಈ ಒಂದು ಬಾಗಿಲಿನ ವ್ಯವಸ್ಥೆಯನ್ನು ಮಾಡಿದಂತಹ ನಮ್ಮ ಪಜೀರ್ನವರಾದಂತಹ ಗಣೇಶಾಚಾರ್ಯ ಅವರಿಗೆ ಒಂದು ನಮ್ಮ ಕಮಿಟಿ ವತಿಯಿಂದ ಒಂದು ಸಣ್ಣದಾದ ಒಂದು ಕಿರು ಕಾಣಿಕೆಯನ್ನು ನಾವು ನೀಡಲು ಉದ್ದೇಶಿಸಿದ್ದೇವೆ. ಇನ್ನೂ ಉನ್ನತವಾದ ದರ್ಜೆಯನ್ನು ನೀಡಲಿ, ಇನ್ನೂ ಒಳ್ಳೆ ಕೆಲಸ ಅವರಿಗೆ ನೀಡಿ ಒಂದು ದೊಡ್ಡ ಗುತ್ತಿಗೆದಾರರಾಗಿ ನಮ್ಮ ಊರಿಗೆ ಅವರು ಹೆಸರು ತರಲಿ ಅಂತ ನಾವು ದೇವರಲ್ಲಿ ಪ್ರಾರ್ಥಿಸುತ್ತೇವೆ. ಮುಂದಕ್ಕೆ ಧನ್ಯವಾದ ಸಮರ್ಪಣೆಯನ್ನು ನಮ್ಮ ಹಸನ್ ಬಾವರವರು ನೆರವೇರಿಸಿಕೊಡ್ಲಿಕ್ಕಿದ್ದಾರೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಮೊಹಿದ್ದೀನ್ ಮಸೀದ್ ಭದ್ರೇನಗರ, ಚೆನ್ನೈಗೋಡಿ, ಬಳಕ, ಪಜೀರು, ಉಳ್ಳಾಲ, ದಕ್ಷಿಣ ಕನ್ನಡ. ಇದರ ನವೀಕೃತ ಮಸೀದಿಯ ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಉದ್ಘಾಟನೆ ಮಾಡಿದಂಥ ಅಲ್ಹಾಜಿ ಅಹಮದ್ ಮುಸ್ಲಿಯಾರ್, ಸಂಯುಕ್ತ ಕಾಜಿ ಪಾತೂರು, ದುವಾ ನೆರವೇರಿಸಿದಂಥ ಸೈಯದ್ ಅಮೀರ್ ತಂಗಳ್ ಅಲ್ ಬುಖಾರಿ ಕೆನಿಯಾ, ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದಂತಹ ಆದಮ್ ದಾರಿಮಿ ಅಜ್ನಡ್ಕ ಹಾಗೂ ಬಹುಕೆ ಇಬ್ರಾಹಿಂ ಉಸ್ತಾದ್, ನವಾಜ್ ಯಮಾನಿ ಇಮಾಮರು, ಮೊಹಿದ್ದೀನ್ ಮಸೀದ್ ಭದ್ರೇನಗರ, ಪಜೀರ್. ಹಾಗನೇ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಮ್ಮ ಜೊತೆ ಇದ್ದು ನಮಗೆ ಹಿತವಚನವನ್ನು ನೀಡಿ ತೆರಳಿದಂತ ಜನಾಬ್ ಹಾಜಿ ಯುಟಿ ಖಾದರ್ ಫರೀದ್, ಸಭಾಧ್ಯಕ್ಷರು, ವಿಧಾನಸಭಾ ಕರ್ನಾಟಕ ಸರ್ಕಾರ. ಹಾಗೇನೆ ಜನಾಬ್ ಅಬ್ದುಲ್ ಹಮೀದ್ ಪಜೀರ್, ಮೊಹಮ್ಮದ್ ಇಕ್ಬಾಲ್ ಬಳಕ ಹಾಗೂ ರಫೀಕ್ ಪಜೀರ್. ಹಾಗೇನೆ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಉಪಸ್ಥಿತರಿದ್ದಂಥ ಆಡಳಿತ ಸಮಿತಿಯ ಎಲ್ಲ ಸದಸ್ಯರು, ಈ ಒಂದು ಮಸೀದಿಯ ನವೀಕೃತ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಅಥವಾ ಈ ಕೆಲಸದಲ್ಲಿ ಹಗಲು ರಾತ್ರಿ ದುಡಿದು ಇಲ್ಲಿ ನಡೆಯುವಂತ ಎಲ್ಲ ಕೆಲಸಗಳಲ್ಲಿ ಕೂಡ ತಲ್ಲೀನರಾಗಿ ಇಲ್ಲಿನಂತ ಯುವಕರು ಯಾವ ಕ್ಷಣದಲ್ಲೂ ಕೂಡ ಅವರನ್ನು ನಾವು ನೆನಪಿಸಲೇಬೇಕಾದ ಸಂದರ್ಭ. ಪ್ರತಿ ದಿವಸ ಕೂಡ ಇಲ್ಲಿ ಕೆಲಸ ನಡೆಯುತ್ತಿರುವಾಗ ಬಂದು ತನ್ನಿಂದ ಆಗುವಂತ ಎಲ್ಲ ಕೆಲಸಗಳನ್ನು ಇಲ್ಲಿನ ಯುವಕರು, ಇಲ್ಲಿನ ಸಂಬಂಧಪಟ್ಟ ಎಲ್ಲ ಆತ್ಮೀಯರು ಕೂಡ ಬಂದು ಇಲ್ಲಿ ನೆರವೇರಿಸಿದ್ದಾರೆ. ಅವರಿಗೆಲ್ಲರಿಗೂ ಕೂಡ ನಾವು ಧನ್ಯವಾದಗಳನ್ನು ಸಲ್ಲಿಸಬೇಕಾಗ್ತದೆ. ಹಾಗೇನೆ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಇಲ್ಲಿ ಸುಂದರವಾದ ವಿದ್ಯುತ್ ದೀಪಾಲಂಕಾರ ಮಾಡಿದಂತ ಅಬೂಬಕರ್ ಸಿಗ್ಮಾ ಇವರು ಹಾಗೂ ಬಣ್ಣದ ವ್ಯವಸ್ಥೆಯನ್ನು ಮಾಡಿದಂತ ಅದರ ಇಕ್ಬಾಲ್ ರವರು, ಹಾಗೇನೆ ಎಲ್ಲ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ಕೂಡ ಧನ್ಯವಾದವನ್ನು ಸಲ್ಲಿಸ್ತಾ ಈ ಒಂದು ಸುಂದರ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗಿಸ್ತಾ ತಮಗೆಲ್ಲರಿಗೂ ಮತ್ತೊಮ್ಮೆ ಮಗದೊಮ್ಮೆ ಧನ್ಯವಾದವನ್ನು ಸಲ್ಲಿಸ್ತಾ ಈ ಧನ್ಯವಾದ ಕಾರ್ಯಕ್ರಮ ಮುಗಿಸ್ತಾ ಇದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. സുമവിൽ മധുവിൻ മുറവ് പടച്ച സൂര്യചന്ദ്രനാരേ വഴികാലിച്ചവരായ സർവലോക പരിപാലകന സുബ്ഹാനവന്നിൽ സർവസ്തുതിയും സുബ്ഹാനവന്നിൽ സർവസ്തുതിയും അല്ലാഹ്. സുമമിൽ മധുവിൻ മുറവ് പടച്ച സൂര്യ കാണിച്ചവരായ സർവലോക പരിപാലകന സുബ്ഹാനവന്നിൽ സർവസ്തുതിയും സുബ്ഹാനവന്നിൽ സർവസ്തുതിയും. രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ, രാഗങ്ങൾ എൻ രാഗങ്ങൾ, മോഹങ്ങൾ മമ മോഹങ്ങൾ. അല്ലാഹ് നിന്നോട് മാത്രം, അല്ലാഹ് നിന്നോട് മാത്രം, അല്ലാഹ് നിന്നോട് മാത്രം, അല്ലാഹ് നിന്നോട് മാത്രം. നീതി ധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ലാഹ്. നിന്റെ ഇഷ്ട ദാസര മണ്ണിൽ സമ്മാനിക്കുന്നു അല്ലാഹ്. അല്ലാഹ് യാ അല്ലാഹ്, അല്ലാഹ് അല്ലാഹ് യാ അല്ലാഹ്. നീതി ധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ലാഹ്. നിന്റെ ഇഷ്ട ദാസര മണ്ണിൽ സമ്മാനിക്കുന്നു. നിൻ തിരുമുന്നിൽ കൈകളുയർത്തി ഏനിടാം അല്ലാഹ്.
നിന്റെ പേശ പൂങ്കാവനമിൽ ചേർത്തിടാനല്ലാ വിധിയേകോ റഹ്മാനേ വിജയം താ സുബ്ഹാനേ വിധിയേകോ റഹ്മാനേ വിജയം താ സുബ്ഹാനേ വിജയം താ സുബ്ഹാനേ സുമമിൽ മധുവിൻ മുറവ് പടച്ച സൂര്യചന്ദ്രവാനിൽ വഴി കാണിച്ചവനായ സർവലോക പരിപാലകന സുബ്ഹാനവന്നിൽ സർവസ്തുതിയും സുബ്ഹാനവന്നിൽ സർവസ്തുതിയും രാഗങ്ങൾ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ രാഗങ്ങൾ രാഗങ്ങൾ മോഹങ്ങൾ മമ മോഹങ്ങൾ അല്ലാ നിന്നോട് മാത്രം അല്ലാ അല്ലാ നിന്നോട് മാത്രം അല്ലാ നിന്നോട് മാത്രം അല്ലാ അല്ലാ നിന്നോട് മാത്രം നീതിധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ലാ നിന്റെ ഇഷ്ടദാസരമന്നിൽ സമ്മാനിക്കുന്നു അല്ലാ അല്ലാ യാ അല്ലാ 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 യാ അല്ലാ നീതിധർമ്മം പരിപാലിക്കാൻ നീ അയക്കുന്നു അല്ലാ നിന്റെ ഇഷ്ടദാസരമന്നിൽ സമ്മാനിക്കുന്നു അല്ലാ അല്ലാ യാ അല്ലാ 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 യാ അല്ലാ ഖൈറുൽ വരാ ത്വാഹ ഖൈറം ഹബീബേ യാ വിവരങ്ങളെയും ചാരേ തിരുനബിയേ എൻ മനസ്സ് പൂവേ നോവെല്ലാം പാടിടാം വേദന തീരാം വേണം മദീനയിലേക്ക് തിരുനബിയേ എൻ മനസ്സ് പൂവേ അല്ലാ ബിസ്മിയും ഹംദും സ്വലാത്തും സലാമോടുന്നേ വിസ്മയിക്കും നിമിഷം ഞങ്ങൾ തുടങ്ങിയിടുന്നേ അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ വിസ്തമിക്കും തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ അൽഹംദുലില്ലാഹവനേ ആരാധനായവനേ ഹജാത്ത് തീർത്തവനേ കല്ലാകുടായവനേ ഒരു കിളവി അവരുടെ വീട് പുനർന്നിടുമാനം ചെയ്യാനായി ഒരു ദിവസം ഉമറിന്റെ വീട്ടിൽ ചെന്നവർ ചൊല്ലുകയായി ഇത് കേട്ടേ പുഞ്ചിരിയോട് ഫാത്തിമ ചൊല്ലി നിങ്ങളിലേക്ക് തന്നെ അവരുടെ വീട് കരം ചൊല്ലിടുവേ പോരാ ഉമർ ഖലീഫ തങ്ങളതാണോ സുബ്ഹാനല്ലാഹ് ഇതുപോലെ വേറൊരു കൊടിയെ നാട്ടിലുമില്ലല്ലാഹ് മാന്യ മഹാനവരായുള്ള മാലിക് ദീനാർ റളിയല്ലാഹ് കാസർഗോഡ് മറന്നുള്ള മാലിക് ദീനാർ റളിയല്ലാഹ് മാന്യ മഹാനവരായുള്ള മാലിക് ദീനാർ റളിയല്ലാഹ് കാസർഗോഡ് മറന്നുള്ള മാലിക് ദീനാർ റളിയല്ലാഹ് യാ വലിയല്ലാഹ് തേൻ മലർപോൽ വലിയല്ലാഹ് യാ വലിയല്ലാഹ് തേൻ മലർപോൽ വലിയല്ലാഹ് മേലായ അത്തിമരത്തിൽ ചോട്ടയില വരദ ചെല്ലിരുന്നേ ചോട്ടയില വരദ ചെല്ലിരുന്നേ തനിയായി പുതിയ വരച്ചവൻ രുചിക്കുവാൻ തോടുന്നേ ഇബ്രാഹിം അസ്ഹബുലല്ലാഹ് പതിമട്ട് രാജ്യമേറ്റല്ലാഹ് ഇബ്രാഹിം അസ്ഹബുലല്ലാഹ് പതിമട്ട് രാജ്യമേറ്റല്ലാഹ് അല്ലാഹു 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 യാ നബി യാ
ಕತೆಯನು ಹೇಳು ನೀ ಹೇಳು ಪುಣ್ಯ ಪುನೀತರ ಬದುಕಿನ ಕತೆಯನು ಹೇಳು ನೀ ಹೇಳು ಹೋಟಲಲ್ಲಿ ಪರಿಮಳ ಕಾಂತಿಯು ಆಲಿಬಿಯ ಮೊದಲಿಗೆ ಹೇಳುವೇನ ಎಂದಿಗೂ ಹೋಟಲಲ್ಲಿ ಪರಿಮಳ ಕಾಂತಿಯು ಆಲಿಬಿಯ ಮೊದಲಿಗೆ ಹೇಳುವೇನ ಎಂದಿಗೂ ಅಲೆಯಾಗಿ ಗೆಲುವೆನ ನಬಿಯವರ ಕೀರ್ತನೆಯ ಸೌಭಾಗ್ಯ ಪುಣ್ಯ ಮದೀನ ಗಾಢಾಡಲು ಸ್ನೇಹದ ಮಮತೆಯ ನಾಡು ಪುಣ್ಯ ಮದೀನ ಎಂದು ಸ್ನೇಹಾದಿತನು ಮಾಡು ನೀಡು ಮೌಲಾ ಶರೀಫು ನೋಡಿ ಹುದಾ യാസീനൻ ബിഹരജായെന്നേരം മലർകുടി മോണ്ടിൽ നിന്നും എട്ടിരാതിലുണ്ട് അബിയൽ വർണ്ണമതാക്കിൻ ജന്നം അസ്വദുമാനേ അല്ലാഹ് ബദർ ഹുദാ യാസീനൻ ബിഹരജായെന്നേരം മലർകുടി മോണ്ടിൽ നിന്നും എട്ടിരാതിലുണ്ട് അബിയൽ വർണ്ണമതാക്കിൻ ജന്നം അസ്വദുമാനേ മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജബീവേ മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജബീവേ മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ മണിമക്കത്തരയവൻ കൊതിയേറി എന്റെ മദന പൊരിയവൻ വിധി തേടി കഹബതവാ വിധി തേടി മണിമക്കത്തരയവൻ കൊതിയേറി എന്റെ മദന പൊരിയവൻ വിധി തേടി കഹബതലാലോ സുബ്ഹാനോ ലാ ഇലാഹ ഇല്ലാഹു ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അജകിലും മജകായി വാഴുന്ന അഹദനിൽ പ്രിയരാകുന്ന അതിശയ നൂർ പൊഴിക്കുന്ന അംബിയ രാജ റസൂലുള്ളാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദി സമാൻ ഉദിച്ച നബി ആലമിലാകെ ലയിച്ച നബി ആഖിറ ലോകമിലധിപതിയായ അല്ലാഹുവിന്റെ ഹബീബ് നബി ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട് ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട് ലാ യുഅ്മിനു അഹദും ബില്ലാഹ് ലാ യുഅ്മിനു അഹദും ബില്ലാഹ് ഇല്ലാഹി ഹുവ റസൂലുള്ളാഹ് ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട് ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട് സ്വർഗത്തിൽ ഉറങ്ങുന്ന കല്യാണം സുമവദന നിലാവിൽ കല്യാണം സുമകിയലാസിയ മറിയമിന്റെ സുഗമോദയിലലിയുന്ന കല്യാണം സ്വർഗത്തിൽ ഉറങ്ങുന്ന കല്യാണം സുമവദന നിലാവിൽ കല്യാണം സുമകിയലാസിയ മറിയമിന്റെ സുഗമോദയിലലിയുന്ന കല്യാണം ഉമ്മ ഉമ്മ പെരുസത ഉമ്മ തങ്ങൾ പോൽത്തോ ഞങ്ങളെ ഉമ്മ ഭാരത പെരുസത നങ്ങോ നിങ്ങളെ മറക്കു ആവുല ഉമ്മ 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 പെരുസത ഉമ്മ തങ്ങൾ പോൽത്തോ ഞങ്ങളോ ഉമ്മ ഭാരത പെരുസത നങ്ങോ നിങ്ങളെ മറക്കു ആവുല ഉമ്മ അൽജന്നത തഖദ
തമതമിലുമഹാദേ നബിര പലക യന്തോർ ചന്ദ യാ റഹ്മാനേ യാ സുബ്ഹാനേ ഉമ്മക്ക് ആയിസ് കൊടുകൊടു നീനേ ജന്നത തമതമിലുമഹാദേ നബിര പലക യന്തോർ ചന്ദ യാ റഹ്മാനേ യാ സുബ്ഹാനേ ഉമ്മക്ക് ആയിസ് കൊടുകൊടു നീനേ ഉമ്മ ഉമ്മ പിരസത ഉമ്മ ബംഗർ പോൽതോ നങ്ങളെ ഉമ്മ ആലത്ര പിരസത നങ്ങു നങ്ങോ നിങ്ങളെ മറക്കു ആവല ഉമ്മ നൂർ വാല ആയാ है नूर लेकर आया है नूर वाला आया है नूर लेकर आया है सारे आलम में देखो कैसा नूर छाया है अस्सलातु वस्सलामु अलैका या रसूल अल्लाह अस्सलातु वस्सलामु अलैका या हबीब अल्लाह अस्सलातु वस्सलामु अलैका या रसूल अल्लाह अस्सलातु वस्सलामु अलैका या हबीब अल्लाह जब तलक ये चांद तारे जिलजिलाते जाएंगे तब तलक जिसने विलादत हम मनाते जाएंगे जब तलक ये चांद तारे झिलझिलाते जाएंगे तब तलक ये विलादत हम मनाते जाएंगे नूर वाला आया है नूर लेकर आया है सारे आलम में देखो कैसा नूर छाया है अस्सलातु वस्सलामु अलैका या रसूल अल्लाह अस्सलातु वस्सलामु अलैका या हबीब अल्लाह अस्सलातु वस्सलामु अलैका या रसूल अल्लाह अस्सलातु वस्सलामु अलैका या हबीब अल्लाह ನಮ್ದು ಬಂದ ಜನರಿಗೆ ಆಶ್ರಯ ದಮಾನ್ ಬಲಿಯ ಬರೋ ಪಾಪ ಯಾವನೇ ಜಬರ್ ಬಾಣ ಪಯಾನಿಯೇ ಪಾಪ ಯಾವನೇ ಜಬರ್ ಬಾಣ ಪಯಾನಿಯೇ സബദത്തിലരുളുന്ന സുഗന്ധങ്ങൾ പരത്തി നബിക്കൊരു സലം ചലൽ പകുതിയ മുരുതി സബദത്തിലരുളുന്ന സുഗന്ധങ്ങൾ പരത്തി നബിക്കൊരു സലം ചലൽ പകുതിയ മുരുതി ശേഷി മുയ്യതിയേ യാശയ ബഗ്ദാദി ശേഷി മുയ്യതിയേ യാശയ ബഗ്ദാദി അഖില ജലമലിലാ ദരിച്ച ചാഫലിയോ നൂർ ദീച്ച അഖില ജലമലിലാ ദരിച്ച ചാഫലിയോ നൂർ ദീച്ച യാ ശേഖ് മുയ്യതിയേ യാശയ ബഗ്ദാദി യാ ശേഖ് മുയ്യതിയേ യാശയ ബഗ്ദാദി या नबी अस्सलाम या रसूल अस्सलाम अंबिया कल्लाम ताजरे आयरम आयरम सलाम या नबी अस्सलाम या रसूल अस्सलाम अंबिया कल्लाम ताजरे आयरम आयरम सलाम पुण्य मदीना തുറങ്ങും തിങ്കളെ മണ്ണിലേറെ മാതരിച്ച മുസ്തഫ നബി തങ്ങളെ അസ്സലാം വസ്സലാം ആയിരം ആയിരം സലാം അസ്സലാം വസ്സലാം ആയിരം ആയിരം സലാം യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം അംബിയാ കൽക്കല്ലാം താജരെ ആയിരം ആയിരം സലാം മനസ്സെമ്പ അരമനയ രാജകുമാര താവിന്ദു മനുകുലദ ആസനെ ആയത്തി മുന്നബി മഹ്മൂദായ സന്മാർഗായ പരിസല ജല്ല ജലാല കലോ ഇസ്ദായ സൃഷ്ടികല യയകെ തമ്മനുനേടി കലോ ഇസ്ദായ
മനസ്സെമ്പ അരമനയായ രാജകുമാര താരിന്ദു മനുകുലദ ആസരേ മുന്നബി മഹ്മൂദ जग परिपालक तमगागी जग मन्निस विस्मयवागी सर्व समर्पण निमगागी सैयदुल अंबिया नबिगागी ನನ್ನ ಹೃದಯದ ಮುತ್ತು ನಬಿ ನನ್ನ ಬಾಳಿನ ರಕ್ಷಕರೇ ನನ್ನ ಇಹ ಪರಮೋಕ್ಷಕರೇ ನನ್ನ ಬಾಳಿನ ರಕ್ಷಕರೇ ಮನಸ್ಸೆಂಬ ಅರಮನೆಯ ರಾಜಕುಮಾರ ತಾರಿಂದು ಮನುಕುಲದ ಆಸರೆ ಕಾಯತಿ ಮುನ್ನಬಿ ಮಹಮೂದ ಸನ್ಮಾರ್ಗ ತೋರಿಸಲ ಜಲ್ಲ ಜಲಾಲ ಕಳುಹಿಸಿದ ಸೃಷ್ಟಿಗಳ ಏಕೆಗೆ ತಮ್ಮನ್ನು ನೀಡಿ ಕಳುಹಿಸಿದ بدر الهدى ياسين نبي خرجا മലർക്കൊടി മോടേ കെട്ടിടയതിലുണ്ടേ